ഗസ്റ്റ് കയറിയില്ലേ? മിഥുന ആൻഡ് ചിത്രലേഖ, ലെറ്റ് അസ് സ്റ്റാർട്ട് പ്ലീസ്. ഗുഡ് ഈവനിംഗ് ഓൾ. ഇറ്റ്സ് എ വണ്ടർഫുൾ ഡേ ആൻഡ് ഐ ഫീൽ പ്രിവിലേജ് ടു എക്സ്റ്റെൻഡ് മൈ വാം വെൽക്കം ടു എവറി വൺ പ്രസന്റ് ഹിയർ. റെസ്പെക്ടിംഗ് അവർ റിച്ച് ട്രഡീഷൻ ആൻഡ് സിസ്റ്റം, ലെറ്റ്സ് ബിഗിൻ ദ സെഷൻ വിത്ത് എ സൈലന്റ് പ്രേയർ. Thank you all. To welcome the gathering, may I invite a pleasant and a familiar face to all of us, Dr. Dhanya Ma'am, Assistant Professor, Department of Aquaculture. Am I audible? Yes, Miss. Okay, Ma'am. A warm good evening to all of you. We have entered the fifth session of the second series of a webinar, Deep Focus. And I have been entrusted with the duty of welcoming the gathering. First of all, let me welcome the chief guest of the day, Sri Abdul Salam sir, who is a former secretary of a college and is currently the MES state committee member. We welcome you to this webinar, sir. I'm privileged to welcome our resource person, Ayush Shanmugadas sir, who is a prominent film critic and writer. Sir had received the National Award for the Best Film Critic in the year 1999, won the State Award for the Best Book on Cinema in 1996, State Award for the Best Article Written on Film in the year 2013. Malagalil Manju Peyunnu, Cinemayude Vazhiyil, Aarana Budhanallathathu. These are just few among his many published works. In this overwhelming age of social media, every Tom, Nick and Harry thinks that he's a film critic. And in one of the interviews, Adu Gopalakrishna sir had once said that not everyone can become a film critic. Knowledge on the world of cinema, painful study about the different phases of cinema, about the transition periods, new wave films, and so on. Today, when we are looking forward towards a session on Satyajit Ray, there is no better person than Ayush Shanmugadas sir to speak on this topic because he has written an entire book on Satyajit Ray's films. In fact, the book Sanjaride Veedar has won the National Award for the Best Film Critic in the year 1999. Sir, we warmly welcome you to this webinar and we look forward for an enlightening session. Next, I would like to invite our beloved principal, Dr. A. Biju. He's in fact the silent driving force behind every achievement of our college, even during this pandemic. Sri Aspen Ashraf sir, college managing committee chairman, and a secretary and correspondent, Sri Salim Arakal sir. Both of them have been devoting their time and energy to the upliftment of our college. A warm welcome to both of them. Sri Prasoon TP, head of the Department of Digital Film Production, is in fact behind almost all the web conducting, and he has agreed to convey the vote of thanks in this session. A hearty welcome to you, sir. Last but not the least, I would like to welcome all the MES members, members from State Kerala State Chalchitra Academy, faculties, students, and everyone assembled on this online platform. Hope we will have a fruitful webinar devoid of technical issues. Thank you. Thank you, ma'am. With great honor and respect, may I invite Sri Abdul Salam sir, MES State Committee member, former secretary of the college, for the presidential address. ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ഷൺമുഖദാസ് സാർ, നമ്മുടെ കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ, അതുപോലെ തന്നെ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, എം ഇ എസ്
സുഹൃത്തുക്കളെ മറ്റു രക്ഷിതാക്കളെ സുഹൃത്തുക്കളെ വളരെ കുറച്ച് ഒരു ഏതാണ്ട് അഞ്ചാമത്തെ സെഷൻ തോന്നുന്നു ഈ ഡി ഫോക്കസ് എന്നുള്ള ഒരു പ്രോഗ്രാം എം യു എസ് എസ് മാബി കോളേജിൽ ആരംഭിക്കുകയും അത് ഇപ്പോൾ അഞ്ചാമത്തെ പ്രോഗ്രാമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഏതായാലും ഈ ചലച്ചിത്ര അക്കാദമിയുമായി സഹകരിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നതിന് ഞാൻ ആദ്യമായി എൻ്റെ ഭാരവാഹികളോട് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ആളുകളോട് ഞാൻ ആദ്യമായി എൻ്റെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. നമ്മുടെ ഈ വിഷയമായി ഇന്ന് സംസാരിക്കുന്നതിനായി എത്തിയിരിക്കുന്ന ഷണ്മദാസ് അദ്ദേഹമാണ്. അദ്ദേഹം ഒരു റൈറ്ററാണ്, അത് ക്രിറ്റിക്കാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പ്രധാനമായ ലക്ഷ്യം, എൻ്റെ ഒരു പ്രസംഗം കേൾക്കുക എന്നുള്ളതല്ല. എന്നിരുന്നാൽ പോലും ഇന്ത്യൻ സിനിമാ രംഗത്ത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംവിധായകൻ, എഴുത്തുകാരൻ, നിർമ്മാതാവ്, അങ്ങനെ എല്ലാ രീതിയിലും ഒരു ഫിലിം മേഖലയിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ് സത്യജിത് റോയ്. അദ്ദേഹത്തിൻ്റെ പഴയ ഫിലിമുകൾ പണ്ട് കാലങ്ങളിൽ സിനിമയിൽ അവാർഡ്, കേന്ദ്ര ഗവൺമെൻറ് അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ മലയാളവും അതായത് അല്ലെങ്കിൽ കേരളവും ബംഗാളും തമ്മിലാണ് ഏറ്റവും കൂടുതൽ മത്സരമുണ്ടാകുന്നത്. ആർക്കാണ് മിക്കവാറും ബംഗാളിനെ കിട്ടും, കേരളത്തിന് കിട്ടും, അങ്ങനെ മാറി അവാർഡുകൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല നല്ല സ്ത്രീപക്ഷ ഈ ചിത്രങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുണ്ട്. അതുപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോറിനെ പോലുള്ള പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ കലയുടെ ഭാഗങ്ങളിൽ നിന്നെടുത്ത് അദ്ദേഹം സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. ഏതായാലും അതിനെക്കുറിച്ച് ഒന്നും കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. ഏതായാലും നമ്മുടെ ഗസ്റ്റിന് സമയം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ മര്യാദ. പ്രത്യേകിച്ച് ഞാനൊരു എം ഇ സാറിനും ഒരു കോളേജിൻ്റെ മുൻ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം എൻ്റെയും കൂടി ഒരു ഗസ്റ്റാണ്. ആ ഗസ്റ്റിനെ മാനിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ അധ്യക്ഷ പ്രസംഗം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്നെ അവസരം തന്ന പ്രിൻസിപ്പളിനോടും അതുപോലെ തന്നെ മാനേജ്മെന്റ് കമ്മിറ്റിയോടും ഒക്കെ ഞാൻ എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, sir. I'm profusely elated to take this opportunity to invite our chief guest, Sri I. Shanmugathas, sir, writer, film critic, National Award winner for the best film critic in 1999, to talk about film appreciation, Satyajit Ray. Over to you, sir. Thank you. I hope I'm audible to everybody. Yes, sir. I think I will talk to you about Satyajit Ray in Malayalam. Would that be okay? No problem in, you know, talking about Ray in English. Actually, I'm supposed to talk on Ray maybe one or two weeks later. That has to be in English. It's a sort of a national kind of affair. So should I speak in English or should I switch on to Malayalam? What would be better? I would be happy if I could communicate to everybody. Malayalam. English samsarichathe kaalam korai ippo satyam parayanengil. ഏതായാലും ഭാഷയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് തുടങ്ങാം. സത്യജിത് റായ് ലോകപ്രശസ്തനായുള്ള ഇന്ത്യൻ സംവിധായകനാണ്. അദ്ദേഹം ടാഗോറിൻ്റെ കൃതികളെ ആധാരമാക്കിയിട്ട് ഏതാനും സിനിമകൾ എടുത്തിട്ടുണ്ട്. ടാഗോറിനെ നമുക്കൊക്കെ നല്ല പരിചയമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ പഠിച്ച കാലത്ത് ഓർമ്മയുണ്ട്, പഠിപ്പിച്ച കാലത്ത് ഓർമ്മയും എനിക്കുണ്ട്. ടാഗോറിന്, ടാഗോറിൻ്റെ പോസ്റ്റ് മാസ്റ്ററാണോ ഏത് കഥയാണെന്ന് അറിയില്ല, ഏതോ ഒരു കഥയിൽ അൺസ്ക്രൂട്ടബിൾ ആർ ദ വേയ്സ് ഓഫ് ദ ഹ്യൂമൻ ഹാർട്ട് എന്നിട്ട് പറഞ്ഞിട്ടൊരു വരിയിട്ട്,
ഇപ്പോൾ ഓർക്കുന്ന ഒരു വാക്കുകളാണത്. അതുപോലെ ടാഗോറിനെ കുറിച്ച് നമ്മൾ ക്ലാസ് എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ പറയുന്ന ഒരു വിശേഷണമുണ്ട്. അത് അദ്ദേഹം വേഴ്സറ്റൈൽ ആയിട്ടുള്ളൊരു ജീനിയസ് ആണ് എന്നാണ്, ബഹുമുഖ പ്രതിഭയാണ് എന്നാണ്. നമ്മൾ ഇന്ത്യയിൽ അങ്ങനെ രണ്ട് പേരെ കുറിച്ച് വളരെ എളുപ്പത്തിൽ പറയാം. ഒരാൾ തീർച്ചയായിട്ടും ടാഗോർ തന്നെയാണ്. രണ്ടാമത്തെ ആൾ ടാഗോറിൻ്റെ ശാന്തിനികേതനിൽ പഠിക്കാൻ പോയിട്ട് പഠനം പൂർത്തിയാക്കാതെ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ടുള്ള സത്യത്രയാണ്. ലോകത്തിൽ നമ്മൾ ബഹുമുഖ പ്രതിഭ എന്നുള്ളത് ആ പ്രയോഗം ക്ലാസ്സുകളിൽ എടുത്ത് പറയാറുള്ളത് ഡാവിഞ്ചിയെ കുറിച്ച് പറയുമ്പോഴാണ്. ലിയോനാർഡോ ഡാവിഞ്ചി നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യയാണ്. ഡിസ്കവറി ഓഫ് ഇന്ത്യയുടെ ഒരു ചട്ട അത് റായാണ് അദ്ദേഹം ഒരു കൊമേഴ്സ്യൽ ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ചിത്രകലയിലുള്ള കഴിവ് അദ്ദേഹം തൊഴിലിൽ ഉപയോഗിച്ചിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം തൊഴിലിലേക്ക് എത്തുന്നത്. അദ്ദേഹമാണ് നമ്മുടെ വിൽസ് സിഗരറ്റ്, സിഗരറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് അത്ര പരിചിതമല്ല, ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അത്ര സിഗരറ്റ് കൂടെ അത്ര കണ്ടിട്ടുണ്ടാവില്ല. എൻ്റെ കുട്ടിക്കാലത്ത് പ്രിൻസിപ്പൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കാസിംഗ് ഷോ പറഞ്ഞ സിഗരറ്റിൻ്റെ കൂടെടുത്തിട്ട് അതൊരു പ്രത്യേക തരത്തിൽ രൂപപ്പെടുത്തിയിട്ട് പരസ്പര സിനിമ കാണിച്ചിരുന്നു. സിനിമ എന്നുള്ളൊരു സങ്കല്പത്തിൽ പാസിംഗ് ഷോ എന്നുള്ള ഒരു സിഗരറ്റിൻ്റെ കൂടാണ്. അതുപോലെ വിൽസ് സിഗരറ്റ്, ആ വിൽസ് സിഗരറ്റിൻ്റെ ആദ്യത്തെ ആദ്യകാലത്ത് ഇറങ്ങിയിട്ടുള്ള കൂടുകളിൽ ഒന്ന് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇദ്ദേഹമാണെന്നാണ് പറയുന്നത്. മറ്റൊരു ഇദ്ദേഹം ഡിസൈൻ ചെയ്തതിലൊരു പ്രധാനപ്പെട്ടത് ടീച്ചറൊക്കെ അത് കാണിക്കാൻ പറ്റില്ലേ? അമിത ടീച്ചർ ഉണ്ടല്ലോ, അപ്പൊ ഞാനൊന്ന് നിർത്താം ഇടയ്ക്കൊന്ന്. ഇത് കഴിഞ്ഞിട്ടൊന്ന് അത് ഈ പറഞ്ഞതൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുന്ന നല്ലത്. പിന്നെ ഞാൻ പിന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എല്ലാ വർഷവും കൊടുക്കുമല്ലോ. അപ്പോൾ മികച്ച കൃതിക്കുള്ള മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും മികച്ച കൃതി അതിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എല്ലാ കൊല്ലം കൊടുക്കും. അപ്പം അങ്ങനെ ആ കൊടുക്കുന്ന അവാർഡിൻ്റെ ആ ഇത് ലോഗോ, അക്കാഡമിയുടെ ലോഗോ, അത് ഇദ്ദേഹമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇച്ചിരി ഇതൊക്കെ ഒന്ന് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ടീച്ചറെ തെരയുന്നതിനിടയ്ക്ക് ഞാൻ അടുത്ത ഒരു ആശയം പറയാം. ഇദ്ദേഹം പതേ പാഞ്ചാലി എന്നുള്ള സിനിമ മനസ്സിൽ രൂപപ്പെടുത്തുന്നത് ഈ പതേ പാഞ്ചാലി എന്നുള്ള ബംഗാളിലെ പ്രശസ്തമായ നോവല്, വിഭൂതിഭൂഷൻ്റെ നോവല് കുട്ടികൾക്കുള്ളൊരു പതിപ്പ് ഇറങ്ങുന്ന സന്ദർഭത്തിൽ സിനിമ ഇതിന് ഈ കൃതിയെ ആധാരമാക്കിയിട്ട് സിനിമ പിടിക്കണമെന്ന് ആലോചിച്ചത്. ഇതാണ് ഈ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ എല്ലാ വർഷവും കൊടുക്കുന്ന ലോഗോണ്, അവരുടെ തന്നെ ലോഗോണത്. ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് സത്യത്രയാണ്.
വെൽസസ് കലണ്ടർ കിട്ടിയിരുന്നോ? കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പഴയ ഒരിതാണ്. അതുകൊണ്ട് ഇത് ഇദ്ദേഹമാണ്, ഇത് ഇദ്ദേഹമാണ് ഡിസൈൻ ചെയ്തതെന്നാണ് അറിയുന്നത്. ഈ നമ്മൾ കാണുന്ന എല്ലാം തന്നെ, നമ്മൾ ഉപയോഗിക്കുന്ന പലതും തന്നെ ഇതൊക്കെ കലാകാരന്മാർ കലാകാരികൾ ഡിസൈൻ ചെയ്ത്. നമ്മുടെ പഠിക്കാനുണ്ടായിരുന്നു ബൈസിക്കിൾ തീവ്സിനെ പറ്റിയിട്ട്. വിക്ടോറിയ ഡിസീക്ക അദ്ദേഹം നടനായിരുന്നു. നമ്മുടെ സിനിമയിൽ മോഹൻലാലോ ഫഹദോ മമ്മൂട്ടിയോ ഒക്കെ ഉള്ളതുപോലെ സിനിമയിൽ ഒരു ഒരു താരം തന്നെ പറയാവുന്ന ഒരാളായിരുന്നു ഡിസീക്ക. അദ്ദേഹം സിനിമ സംവിധാനം ചെയ്തു പിന്നീട്. ഇപ്പോൾ ലോകപ്രശസ്തനായത് സിനിമാ സംവിധായകനായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ബൈസിക്കിൾ തീവ്സ് എന്നുള്ള സിനിമ, അമേരിക്കൻ അമേരിക്കയിൽ അത് ബൈസിക്കിൾ തീഫ് എന്നേ പറയാറുള്ളൂ, പക്ഷെ ഞാൻ കാണുമ്പോഴൊക്കെ അതിന് ഇംഗ്ലീഷിലെ പേര് ബൈസിക്കിൾ തീവ്സ് എന്നാണ്, സൈക്കിൾ മോഷ്ടാക്കൾ. അതാണ് അതിന് കൂടെ ഉചിതമായ ശീർഷകം എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് അത് ഇറ്റാലിയൻ ഭാഷയിലും അത് സൈക്കിൾ മോഷ്ടാക്കൾ എന്ന് തന്നെയാണെന്നാണ് ഞാനൊരു സിസ്റ്ററോട് കന്യാസ്ത്രീയോട് ചോദിച്ചപ്പോൾ, ഇറ്റലിയിൽ ഉണ്ടായിരുന്ന ഒരു മലയാളി കന്യാസ്ത്രീ ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് അത് പ്ലൂറലാണ്, ബൈസിക്കിൾ തീവ്സ് എന്നാണ്. അപ്പം ഈ ചിത്രം അദ്ദേഹത്തെ വളരെ സ്വാധീനിച്ചു. ഈ ഈ ചിത്രം കണ്ടതിൻ്റെ ഒരു ഉണർവിലാണ് അദ്ദേഹം എടുത്ത ലോകപ്രശസ്തമായിട്ടുള്ള പാതയുടെ പാട്ട് പതേ പാഞ്ചാലി, അത് അമേച്ചറായിട്ടുള്ള പ്രൊഫഷണൽ അല്ലാത്ത, അതായത് അഭിനയം തൊഴിലാക്കിയിട്ടുള്ള ആൾക്കാരല്ല അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അതേപോലെ അത് സ്റ്റുഡിയോയിലല്ല അധികവും ഷൂട്ട് ചെയ്തിട്ടുള്ളത്, പ്രധാന രംഗങ്ങളൊക്കെ ലൊക്കേഷനിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിരുന്ന അദ്ദേഹത്തോട് പലരും പറഞ്ഞു സ്റ്റുഡിയോയിലെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല, കാലാവസ്ഥ നിയന്ത്രണത്തിലല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ ഇത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒക്കെ ഡോണ്ടും കാൻഡും ആയിരുന്നു എന്ന്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ചെയ്യരുത് എന്ന് പലരും അദ്ദേഹത്തോട് പറഞ്ഞു. സിനിമയിൽ പ്രവർത്തിച്ചിട്ടുള്ള അനുഭവമുള്ള ആളുകൾ പറഞ്ഞു. പക്ഷെ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് അവർ പറഞ്ഞതിന് കാരണങ്ങളുണ്ട്, വെറുതെ പറഞ്ഞതല്ല അവർ. നിങ്ങൾ പുറത്ത് ഒരു ഗ്രാമത്തിൽ പോയി ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ കാലാവസ്ഥ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല, മഴ വരും, അവരെ വെളിച്ചം നിങ്ങൾക്ക് സമയത്തിന് കിട്ടില്ല. സ്റ്റുഡിയോയിൽ ഇതെല്ലാം നിയന്ത്രിക്കാൻ പറ്റും, എല്ലാം നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. അവര് അഭിനേതാക്കൾ ഉപയോഗിക്കുമ്പോഴും ആ കഴിവുള്ള ആൾക്കാർ ഉപയോഗിക്കണേ, അവര് നിങ്ങൾ പറഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കും. അമേച്ചറായുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച് നിങ്ങൾ പരാജയപ്പെടുമെന്ന് പറഞ്ഞു. അപ്പം അതിനദ്ദേഹം മറുപടി പറഞ്ഞത്, ഇത് ഞാൻ ഒരു ഒരു ബന്ധമില്ലാത്ത ആളാ, സിനിമയോടൊരു ബന്ധമില്ലാത്ത ആളാണ് ഞാൻ, ഐ ആം അൻ അമേച്ചർ എന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ അമേച്ചറായുള്ള ആളാണ്. അപ്പം പിന്നെ എനിക്ക് അങ്ങനെയുള്ള ആളുകളെ അഭിനയിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ക്യാമറ ഗഗരഞ്ചി, ക്യാമറ സിനിമാറ്റോഗ്രാഫി ഗഗരഞ്ചി വന്ന ആൾക്കാർ, ഇവരൊക്കെ അവരുടെയൊക്കെ ആദ്യത്തെ രണ്ടാമത്തെ പടങ്ങളാണ്. അവരൊന്നും പ്രൊഫഷണൽസ് ആയിരുന്നില്ല. അപ്പോൾ അദ്ദേഹം അതിന് പറഞ്ഞ ഒരു ന്യായീകരണം എന്താണെന്ന് വെച്ചാൽ, ഞാനും അങ്ങനെ തന്നെ ഒരാളാണ് എന്ന് പറയണ്ടേ. അപ്പോൾ അവൈലബിൾ ലൈറ്റ്, ലഭ്യമായ വെളിച്ചമാണ് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഷൂട്ട് ചെയ്തത്. അതിന് ആ വെളിച്ചം, നമ്മൾ സിനിമയ്ക്ക് മുമ്പുണ്ടായിരുന്ന കലാരൂപം, ആ കലാരൂപം ആണ് സിനിമയായിട്ട് രൂപാന്തരപ്പെട്ടത് എന്ന് ചിലർ പറയാൻ. ഫോട്ടോഗ്രാഫി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വാക്കാണത്. നിങ്ങളെല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു തരത്തിൽ ഇന്ന് ഫോട്ടോഗ്രാഫർ ആയിരിക്കും. ഇത് ഞാൻ സാറിന് ക്ലാസ് എടുക്കുമ്പോൾ, ഈ സിനിമയെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുള്ളതാണ്. എല്ലാവരുടെയും കയ്യിൽ ഈ മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട് അതുകൊണ്ട് ഫോട്ടോ എടുക്കാമല്ലോ, മൂവി എടുക്കാമല്ലോ. ഇപ്പം എല്ലാവർക്കും അങ്ങനെ ചെയ്യാം. പിന്നെ ഫോട്ടോഗ്രാഫി എന്ന് വെച്ചാൽ വെളിച്ചം കൊണ്ട് എഴുതുന്നതാണ് ഫോട്ടോഗ്രാഫി. സിനിമാറ്റോഗ്രാഫി എന്ന് പറയുമ്പോൾ അത് ചലനം കൊണ്ട് എഴുതുന്ന സിനിമാറ്റോഗ്രാഫിയാണ്. മറ്റേ ഫോട്ടോഗ്രാഫിയാണ്, റൈറ്റിംഗ് വിത്ത് ലൈറ്റ് ആണ്. അപ്പം സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം വെളിച്ചമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഷൂട്ടിംഗ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അതങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അവരുടെ കയ്യിലൊരു മീറ്റർ ഉണ്ട്, അത് വെളിച്ചത്തിൻ്റെ അളവ് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിലക്കുകൾ, അരുതായ്മകൾ പലരും പറഞ്ഞെങ്കിലും ഇതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം തനിക്കൊരു പരിചയമില്ലാത്ത ഗ്രാമപ്രദേശത്ത് പോയിട്ട് സിനിമ എടുത്തത്. അദ്ദേഹത്തിന് ഗ്രാമമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം കൽക്കട്ട നഗരത്തിൽ വളർന്നുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഗ്രാമവുമായിട്ട് ആകെ ഒരു ബന്ധമുണ്ടായത് പഠിക്കാൻ വേണ്ടി ശാന്തിനികേതനില്. അവിടെ പോയപ്പോഴാണ് കുറച്ച് ഗ്രാമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടത്. ആ ഒരു ബന്ധമല്ലാണ്ട് അദ്ദേഹത്തിന് ഗ്രാമജീവിതമായിട്ട് ബന്ധമില്ല. ഒരു നഗരജീവിയുടെ ആള്, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് ആദ്യ ചിത്രം തന്നെ ഇത്ര വിജയപ്രദമായിട്ട് ഗ്രാമജീവിതത്തെ ചിത്രീകരിക്കാൻ കഴിഞ്ഞത്. ആ ഗ്രാമത്തിൻ്റെ ഒരു ഗാഥ അദ്ദേഹം അതിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇപ്പൊ ബഹുമുഖ പ്രതിഭ എന്ന് പറയും. മറ്റൊരു അദ്ദേഹത്തിൻ്റെ ഒരു മറ്റൊരു വശം, അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ക്യാമറയും കൈകാര്യം ചെയ്തിരുന്നത്. ആദ്യത്തെ ഏതാനും സിനിമകൾ മാറ്റി നിർത്തിയാൽ, ഇതാണ് ഡിസ്കവറി, നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇതിൻ്റെ കവറും അദ്ദേഹം തന്നെയാണ് ഡിസൈൻ ചെയ്തത്. അത് മുഴുവനായിട്ട് കവറുണ്ട്, ഇങ്ങനെ തന്നെ തോന്നുന്നു അല്ലേ. താഴെ കുറച്ചുകൂടി താഴേക്ക് പോവോ, അത് മുകളിലേക്ക് പോവോ, അറിയുള്ളൂ തോന്നുന്നു. ഇത് സത്യജിത് റായ് നെഹ്റുവിൻ്റെ പുസ്തകം അതിൻ്റെ ആദ്യ പതിപ്പുകൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു കവറാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ സംഗീതം അദ്ദേഹത്തിനെ ചെയ്തേ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തേ പറഞ്ഞു. ആദ്യത്തെ കുറച്ച് പടങ്ങൾ മാറിയാൽ ആ പിന്നെ അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു. അപ്പാർട്ട് ഫ്രം ബീങ് എ ഫിലിം മേക്കർ, ഹി വാസ് ഓൾസോ എ റൈറ്റർ, എ പ്രോമിനൻ്റ് റൈറ്റർ ആൻഡ് എൻ എഡിറ്റർ. അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിരുന്നു, എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം കഥകൾ എഴുതിയിരുന്നു. അദ്ദേഹം എഴുതിയ സത്യജിത് റായ് 20 എന്നുള്ളത് 20 കഥകളുടെ ഒരു കളക്ഷനാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഇത് സിനിമാ നിരൂപണം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ സിനിമ സംവിധാനം ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം സിനിമയെക്കുറിച്ച് എഴുതിയിരുന്നു. ലോകപ്രശസ്തനായ ഫ്രഞ്ച് സംവിധായകൻ അദ്ദേഹത്തിൻ്റെ നദി എന്നുള്ള സിനിമ, ദ റിവർ എന്നുള്ള സിനിമ എടുക്കാൻ വേണ്ടി ഇന്ത്യയിൽ വന്നു, കൽക്കട്ടയിൽ വന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം അവിടെ ലൊക്കേഷനിൽ പോയി അദ്ദേഹത്തെ കണ്ടിട്ട് ഒരു ലേഖനം എഴുതുകയുണ്ടായി. അത് ഇംഗ്ലണ്ടിൽ ആണ് അച്ചടിച്ച് വന്ന ലേഖനം. റിവർ എന്നുള്ള ചിത്ര നിർമ്മാണത്തെ കുറിച്ചിട്ട് റായ് ഒരു ലേഖനം എഴുതി. അപ്പം അന്ന് റെനുവാർ, ലോകപ്രശസ്ത ഫ്രഞ്ച് ചിത്രകാരനായിട്ടുള്ള അഗസ്റ്റ് ഇംപ്രഷനിസ്റ്റ് ചിത്രകാരനാണ്, അഗസ്റ്റ് റെനുവാറിൻ്റെ മകൻ ജോൺ റെനുവാർ, ആ ജോൺ റെനുവാർ ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തുകൊണ്ട് സിനിമ എടുത്തുകൂടാന്ന്, എന്തോ ഒരു നമ്മൾ സംസാരിച്ച സന്ദർഭത്തിൽ, വൈ ഡോണ്ട് യു മേക്ക് എ
film yourself എന്നുള്ള തരത്തിൽ പറയാനുണ്ടായി. റെനുവറിന്റെ ഒരു റിയലിസം ഉണ്ട്, പോയറ്റിക് റിയലിസം എന്നാണ് പറയാറ്, കാവ്യാത്മിക റിയലിസം. അതേപോലത്തെ ഒരു റിയലിസമാണ് ഇദ്ദേഹത്തിന്റെ സിനിമ എന്നും പറയാറുണ്ട്. ഇദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ചലച്ചിത്ര പ്രസ്ഥാനം ഇറ്റലിയിലെ ന്യൂ റിയലിസ്റ്റ് ചലച്ചിത്ര പ്രസ്ഥാനമാണ്. പ്രധാനപ്പെട്ട സിനിമ ബൈസിക്കിൾ തീവ്സ് ആണ് ഞാൻ പറയേണ്ടത്. അതുപോലെ മറ്റൊരു തരം റിയലിസം ഇദ്ദേഹത്തെ സ്വാധീനിച്ചു എന്ന് പറയുന്നു, അത് പോയറ്റിക് റിയലിസം, കാവ്യാത്മകമായ റിയലിസം. റെനുവറിന്റെ പടത്തിലേക്ക് അതിനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ നിരൂപകനായിട്ടുള്ള റായ്, സംഗീതത്തിൽ തൽപരനായുള്ള റായ്, അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ആദ്യത്തെ ഏതാനും സിനിമകൾ മാറ്റി നിർത്തിയാൽ സംഗീതവും പകർന്നിട്ടുള്ളത്. അദ്ദേഹം മറ്റുള്ളവരുടെ സിനിമകൾക്കും സംഗീതം പകർന്നിട്ടുണ്ട്. ഷേക്സ്പിയർ വാല തുടങ്ങിയുള്ള പടങ്ങൾക്കൊക്കെ അദ്ദേഹം സംഗീതം പകർന്നു, മ്യൂസിക് കമ്പോസർ ആയിട്ടുണ്ട്. ഇത് അദ്ദേഹം പത്രാധിപരായിരുന്നതിൻ്റെ തെളിവാണ് എന്നാണ് എൻ്റെ ധാരണ. ഇത് ഒരുപക്ഷെ സന്ദേശ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ തുടങ്ങിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ യുറേ ഉപേന്ദ്ര കിഷോർ റായ് എന്ന് പറയുന്ന അദ്ദേഹം തുടങ്ങിയൊരു മാസിക സന്ദേശ്. സന്ദേശ് എന്നുള്ളതിന് നമ്മുടെ മലയാളത്തിൽ ഉള്ള സന്ദേശം എന്നുള്ള അർത്ഥം കൂടാതെ ബംഗാളിയിൽ അതിന് വേറൊരു അർത്ഥമുണ്ട്, കുട്ടികൾക്കുള്ള മാസിക. അത് കുട്ടികൾക്ക് പറഞ്ഞെനിക്ക് തോന്നുന്ന ഒരു കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്ക് തോന്നുന്നു. സന്ദേശ് എന്ന് പറഞ്ഞ ബംഗാളിയിൽ അത് ഒരു മധുര പലഹാരം കൂടിയാണ്, ഒരു മീഠായുള്ള കാര്യം കൂടിയാണ്. ആ സന്ദേശ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ തുടങ്ങിയത്, പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ തുടർന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചെറുപ്രായത്തിൽ മരിച്ചു, റായ് 2 വയസ്സോ മറ്റേ ആകുമ്പോഴോ. അച്ഛൻ സുകുമാർ റോയ്, സുകുമാർ റോയ് കവിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം നോൺസെൻസ് പോയംസ്, നമ്മൾ ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുന്നവർ കേട്ടിട്ടുണ്ട്, എഡ്വേർഡ് ഇലിയറൊക്കെ, ലിമറിക്സ്, അസംബന്ധ കവിതകൾ, മലയാളത്തിൽ കുഞ്ഞുണ്ണി മാഷ എഴുതിയുള്ള കവിതകൾ, രണ്ടുപേരെയും മൂന്നുപേരെയൊക്കെ ഉണ്ടാവുള്ളൂ. അദ്ദേഹം കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളം എന്ന് മാഷ എഴുതാറുണ്ടല്ലോ. അതേപോലെയുള്ള അസംബന്ധ കവിതകൾ, കുഞ്ഞിന് മാഷ കവിത മുഴുവൻ അസംബന്ധം എന്ന് പറയാൻ പറ്റില്ല, ലിമറിക്സ് എഴുതിയിരുന്ന ഒരാളാണ് സുകുമാർ റോയ്. അപ്പോൾ സുകുമാർ റോയ് അദ്ദേഹത്തെ കുറിച്ച് ഇതേ ഒരു ഡോക്യുമെൻ്റ് എടുത്തിട്ടുണ്ട്, സുകുമാർ റോയ് എന്ന പേരിൽ ഒരു ഡോക്യുമെൻ്റ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം ടാഗോറിനെ കുറിച്ച് ഡോക്യുമെൻ്റ് എടുത്തിട്ടുണ്ട്, സുകുമാർ റോയിനെ കുറിച്ചും തൻ്റെ അച്ഛനെ കുറിച്ചും ഡോക്യുമെൻ്റ് എടുത്തിട്ടുണ്ട്. ക്യാമറ കൈകാര്യം ചെയ്തു സ്വന്തം ചിത്രത്തിന് വേണ്ടി, ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ട് സംഗീതം ചെയ്ത കാര്യം പറഞ്ഞു. ഇതുകൂടാണ്ട് ഇദ്ദേഹം തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്ക്, സിനിമകൾക്ക് പോസ്റ്ററുകളും തയ്യാറാക്കിയത്. നമ്മൾ കണ്ടോന്നറിയില്ല, ഇപ്പോൾ ചാരുലത തുടങ്ങിയ സിനിമകളിലേക്ക്. അതായത് പതേ ഇദ്ദേഹം ചെയ്തിരുന്നൊരു കാര്യം, സിനിമ തിരക്കഥ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ സ്കെച്ചുകൾ വരച്ചിരുന്നു. ഇപ്പോൾ പതേ പാഞ്ചാലിയിലെ ലോകപ്രശസ്തമായ ട്രെയിൻ സീക്വൻസ്, ഞാൻ ഈ ലോകപ്രശസ്തമൊക്കെ വെറുതെ ഉപയോഗിക്കുന്നതല്ല, ലോക സിനിമയെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ഇന്ത്യൻ സംവിധായകൻ ഉണ്ട് എങ്കിൽ നമുക്ക് സംശയം കൂടാതെ പറയാം അത് റായ് ആണ്. റായ് സ്വാധീനിച്ചിട്ടുള്ള രണ്ട് സംവിധായകരുടെ പേര് എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. ഒരാൾ മാർട്ടിൻ സ്കോർസേസിയാണ്, ഹോളിവുഡിലെ, അല്ലെങ്കിൽ ന്യൂ ഹോളിവുഡിലെ, അങ്ങനെയാണ് പറയാറ്, ന്യൂ ഹോളിവുഡിലെ പ്രധാനപ്പെട്ട സംവിധായകനാണ് മാർട്ടിൻ സ്കോർസേസെ. അദ്ദേഹത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് പതേ പാഞ്ചാലി എന്ന ഈ സിനിമയുടെ പ്രിന്റ് വളരെ മോശമായിട്ട്, ഒന്നിനും പറ്റാത്ത തരത്തിലുള്ള സന്ദർഭത്തിൽ അത് അതിനൊരു പുതിയ ജീവൻ കൊടുക്കുന്ന, പ്രിന്റ് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ജോലിയിലൊക്കെ ഇന്ത്യക്കാരായുള്ള ചിലരെയൊക്കെ സഹായിച്ചിട്ടുള്ളത് മാർട്ടിൻ സ്കോർസേസെ. പിന്നൊരാൾ വെസ് ആൻഡേഴ്സൺ എന്ന് പറയുന്ന ആളാണ്. വെസ് ആൻഡേഴ്സന്റെ ഒരു സിനിമയുണ്ട്, ഡാർജിലിംഗ് ലിമിറ്റഡ് എന്നുള്ളത്. വെസ് ആൻഡേഴ്സന്റെ ഈ സിനിമ സത്യജിത് റായിയുടെ സിനിമയുടെ, ആ സിനിമയോടുള്ള അദ്ദേഹത്തിന് ആദരവ് സൂചിപ്പിക്കുന്ന ഒരു സിനിമയും കൂടിയാണ് ഡാർജിലിംഗ് ലിമിറ്റഡ് എന്നുള്ളത്. ചാരുലതയിൽ നിന്നുള്ള റായിയുടെ ഏറ്റവും ഇത് സിനിമയിൽ നിന്നുള്ള ആ തീവണ്ടി വരുന്ന രംഗമാണത്. ഈ രംഗത്തിന് മുന്നോടിയായിട്ട് അദ്ദേഹം വരച്ച സ്കെച്ചാണ് നമ്മൾ കണ്ടത്.
ഇപ്പോൾ ലോകപ്രശസ്തമായ ഏതെങ്കിലും ഒരു രംഗം ഇന്ത്യൻ സിനിമയിൽ നിന്ന് എടുത്തു കാണിക്കാൻ എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ ഈ രംഗം കാണിക്കാം. സാധാരണ സോവിയറ്റ് സിനിമയിൽ നിന്ന് ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന് പറയുന്ന ഐസൻസ്റ്റീൻ സിനിമയിൽ നിന്ന് ഒഡീസ പടവകൾ എന്നുള്ളതാണ് കാണിക്കുന്ന ഒരു രംഗം ലോക സിനിമയിൽ എപ്പോഴും ഏറ്റവും ഗംഭീരമായ ഒരു സീക്വൻസ് എന്നുള്ളത് അതിൽ പറയാറ്. മറ്റൊന്ന് ഹിച്ച്കോക്കിൻ്റെ സൈക്കോ എന്നുള്ള സിനിമയിൽ തുടക്കത്തിൽ തന്നെ അതിലൊരു കഥാപാത്രം ഒരു സ്ത്രീ കുളിക്കാനായിട്ട് കുളിമുറിയിൽ കയറുന്ന സന്ദർഭത്തിൽ അവരെ കുത്തിക്കൊല്ലുന്ന രംഗം കൊണ്ട് ഷവർ മർഡർ രംഗം. ഇത് രണ്ട് ഈ രണ്ട് രംഗങ്ങളെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സീക്വൻസ് ആയിട്ട് ലോക സിനിമയെ പറയാം. ഇന്ത്യയിൽ നിന്ന് അതേപോലെ പറയാൻ പറ്റുന്ന ഒരു രംഗം ഇതാണെന്ന് ഞാൻ പറയും. പിന്നെ അദ്ദേഹം ഡിസൈൻ ചെയ്ത പോസ്റ്ററുകൾ, ഈ സ്വന്തം സിനിമകളുടെ പോസ്റ്ററുകൾ അദ്ദേഹം ഡിസൈൻ ചെയ്തത്. ചാരുലത, നെസ്റ്റ് ആൽമണ്ട് റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ഹോളിവുഡ് ഛായാഗ്രാഹകനുണ്ട്. അദ്ദേഹം ഫ്രഞ്ചുകാരനാണ്, ഫ്രഞ്ചിലെ സിനിമകൾ ക്യാമറ ചെയ്ത ആളാണ്. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു സിനിമയാണ് ചാരുലത എന്നാണ് അദ്ദേഹം ഇത് പറയുമ്പോൾ അതിന് ഛായാഗ്രഹണം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. ചാരുലത, ഇത് ടാഗോറിൻ്റെ ബ്രോക്കൺ നെസ്റ്റ്, നഷ്ടനീട്, തകർന്ന കിളിക്കൂട് എന്നുള്ള ഒരു കൃതിയെ ആധാരമാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇംഗ്ലീഷിലെ ഈ പടത്തിൻ്റെ പേര്, ഈ ചിത്രത്തിൻ്റെ പേര് ദി ലോൺലി വൈഫ് എന്നാണ്, ഏകാകിയായ ഭാര്യ എന്നാണ് ഈ ചിത്രത്തിൻ്റെ പേര്. ഇതും ചാരുലത തന്നെയാണ് റായ് തന്നെ ഡിസൈൻ ചെയ്തത്. ഇത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ചിത്രമാണ് ആരണ്യർ ദിൻ രാത്രി. ഇത് കൽക്കട്ടയിലെ നഗരജീവികളായുള്ള കുറച്ച് ചെറുപ്പക്കാര് കാട്ടിലേക്ക് പോവാണ്, ഒരു പിക്നിക് പോലെ പോവാണ്. നമ്മുടെ ഒഴിവു ദിവസത്തെ കളി എന്ന് പറഞ്ഞ മലയാളത്തിലൊരു പടമുണ്ടല്ലോ, അതേയൊക്കെ പോലെ കുറച്ച് നഗരജീവികൾ ഒരു ഉല്ലാസത്തിന് രസത്തിന് ഒരു കാട്ടിനകത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് പോവാണ് ആദിവാസികളെന്ന് നഗരത്തിലുള്ള ആൾക്കാർ പറയുന്ന ആളുകൾ, വിശേഷിപ്പിക്കുന്ന ആളുകളുടെ ഇടയിൽ ഇപ്പോൾ താമസിക്കുന്നതാണ്. എന്നിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ആരണ്യർ ദിൻ രാത്രി, കാട്ടിലെ രാത്രിയാണ്. ഇതും ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇദ്ദേഹം തന്നെയാണ്. ഇതിൻ്റെ പോസ്റ്ററുകളൊക്കെ ഇദ്ദേഹം തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതും അത് ആരണ്യർ ദിൻ രാത്രി തന്നെയാണ്. നായക്ക്, ഈ നായക്ക് എന്നുള്ള സിനിമയെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സത്യജിത് റായുടെ പതേ പാഞ്ചാലി എൻ്റെ ഓർമ്മയിൽ എപ്പോഴും ഫ്രഷായിട്ടിരിക്കാനുള്ള കാരണം, പുതുമ നഷ്ടപ്പെടാതിരിക്കാനുള്ള പല കാരണങ്ങളും, ഒന്ന് അതിൽ അദ്ദേഹം സാധാരണ ശബ്ദങ്ങൾ ഉപയോഗിച്ചുള്ള രീതിയാണ്, സർഗാത്മക രീതിയാണ്. എനിക്ക് തോന്നിയിട്ടൊരു കാര്യം, നമ്മൾ സാധാരണ ശബ്ദങ്ങൾ, സാധാരണ ശബ്ദങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണം, പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ, ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഫാനിൻ്റെ ശബ്ദം കേൾക്കാമെന്ന് വിചാരിക്കുന്നു, അവിടെ കേൾക്കേണ്ടതെന്ന് അറിയില്ല. ഈ ഫാനിൻ്റെ ശബ്ദം, അതല്ലെങ്കിൽ ഒരു മൊന്ത, ഒരു തമല, ഒരു പാത്രം വീഴുന്ന ശബ്ദം, കാറ്റിൻ്റെ ശബ്ദം, ഈ ഫാനിൻ്റെ കാറ്റിൻ്റെ അല്ല, പുറത്തുള്ള കാറ്റിൻ്റെ ശബ്ദം, മഴയുടെ ശബ്ദം, ഇങ്ങനെയുള്ള നിത്യജീവിതത്തിൽ നമ്മൾ കേൾക്കുന്ന പ്രകൃതിയിൽ നിന്നുള്ള, വീട്ടിനകത്തു നിന്നുള്ള ചെറിയൊരു ശബ്ദങ്ങൾക്ക് ജീവൻ കൊടുക്കുന്ന കലാരൂപമാണ് സിനിമ. നാടകത്തിൽ ഇത് വേണ്ടത്ര ജീവനോടുകൂടി സജീവമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന സംശയമാണ്. ഇബ്സൻ്റെ ഒരു നാടകത്തിൽ, ജോൺ ഗബ്രിയൽ ബോക്മൻ എന്ന് പറയുന്ന നാടകത്തിൽ അങ്ങനെ ഒരു സർഗാത്മക ഉപയോഗമുണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. അത് ഞാൻ വായിച്ചുള്ള അനുഭവം കൊണ്ട് പറയാം, നാടകം വായിച്ചപ്പോഴുള്ള അനുഭവം കൊണ്ട്, കേട്ടിട്ടില്ല. അത് ജോൺ ഗബ്രിയൽ ബോക്മൻ എന്ന് പറയുന്ന ഒരു നാടകമുണ്ട് ഇബ്സൻ്റെ. ഇബ്സൻ്റെ ആ നാടകത്തിൻ്റെ ഒന്നാം രംഗത്തിൽ ഈ കേന്ദ്ര കഥാപാത്രം വേദിയിൽ വരുന്നേയില്ല, പക്ഷേ അദ്ദേഹം
ഈ ജോൺ ഗബ്രിയൽ ബോക്ക്മൻ എന്ന നാടകത്തിലെ ഈ പേരുള്ള കഥാപാത്രം ഒന്നാമത്തെ രംഗത്തിൽ തന്നെ ഒരു സാന്നിധ്യമായിട്ടുണ്ട്. അത് ദൃശ്യ സാന്നിധ്യമല്ല, ശബ്ദ സാന്നിധ്യമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ വായിച്ചിട്ടുള്ള അനുഭവം പറയുന്നു, അദ്ദേഹം മുകളിൽ ഇങ്ങനെ നടക്കുന്ന ശബ്ദമാണ്, അദ്ദേഹത്തിൻ്റെ പാദപദങ്ങളുടെ ശബ്ദമാണ്. അപ്പോൾ നാടകത്തിൽ അത് വളരെ അപൂർവമായിട്ട് അത്തരം ശബ്ദങ്ങൾക്ക് നാടകം ഉടനീളമായിട്ട് കേൾപ്പിക്കാൻ പറ്റും. പക്ഷെ സിനിമ അങ്ങനെയല്ല. സിനിമയിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ ആർട്ട് സിനിമ എന്നൊക്കെ പറയുന്ന തരം സിനിമകൾ, അതായത് സിനിമയുടെ സവിശേഷതകൾ, സിനിമ ചലച്ചിത്രം എന്ന കലയുടെ അടിസ്ഥാന സ്വഭാവ വൈശിഷ്ട്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സിനിമ എടുക്കുന്ന സിനിമകൾ, അതിൽ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾക്ക് സവിശേഷമായുള്ള ഒരു പ്രാധാന്യമുണ്ട്. മലയാള സിനിമയിൽ അങ്ങനെ ആദ്യമായിട്ട് ഈ സംഗീതത്തിനല്ലാണ്ട് ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾക്ക് പ്രാധാന്യം, സർഗാത്മകമായി പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ പി രാമദാസ് അദ്ദേഹം എടുത്ത ന്യൂസ് പേപ്പർ ബോയ് എന്നുള്ള സിനിമയിലാണ്. അതിൽ പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ കൊടുക്കാൻ ഫീസില്ല, അവരുടെ അമ്മയും മകനും കൂടി ഫീസ് കൊടുക്കാൻ കയ്യിൽ കാശില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഒരു കൊതുക് പോണത് ശബ്ദം ഉടനീളം ഉപയോഗിച്ചിട്ടുണ്ട്. അത് സംവിധായകൻ പറഞ്ഞ അദ്ദേഹം തന്നെയാണ് അത് ശബ്ദം ഉണ്ടാക്കിയത്. ചെറുപ്പിൽ വിരൽ ഓടിച്ചിട്ടുണ്ടാക്കിയ ശബ്ദം പറയുന്നത്. അപ്പം അതേപോലെയുള്ള ശബ്ദങ്ങൾക്ക് സവിശേഷമായ ഒരു സാന്നിധ്യം, ഒരു ഒരു സർഗാത്മ സാന്നിധ്യം റായിയുടെ പടത്തിലൊക്കെ ഉണ്ട്. റായി പറയുന്നുണ്ട് താനത് ആദ്യമായിട്ട് ചെയ്തതൊന്നല്ല, അത് യൂറോപ്യൻ സിനിമയിലൊക്കെ ഉള്ളതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ പതേ പാഞ്ചാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു രംഗങ്ങൾ, രണ്ട് മരണത്തിൻ്റെ രംഗങ്ങളാണ് സത്യത്തിൽ. ആദ്യ പകുതിയിൽ ഒരു മരണം, രണ്ടാമത്തെ പകുതിയിൽ ഒരു മരണം എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ പകുതിയിൽ ആ വൃദ്ധയായിട്ടുള്ള പിഷി ഒരു വളരെയധികം വാർദ്ധക്യം ബാധിച്ചിട്ടുള്ള മുഖത്തും കയ്യിലൊക്കെ വാർദ്ധക്യത്തിൻ്റെ ചുളിവുകൾ നിറയുള്ള ആ അമ്മൂമ്മ മരിക്കുന്ന സന്ദർഭത്തിൽ കണ്ടുള്ള നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അതിൽ ചേച്ചി ദുർഗ ഒരു സന്ദർഭത്തിൽ വിരലിങ്ങനെ പിടിക്കുന്നുണ്ട്, എന്നിട്ടിങ്ങനെ കാതോർക്കും. ഒരു സന്ദർഭം, രണ്ട് സന്ദർഭമുണ്ട്. അത് ഒരു സന്ദർഭം എങ്ങനെയാന്ന് വെച്ചാൽ തീവണ്ടി ശബ്ദം കേൾക്കുന്നതാണ്, എന്നിട്ടിങ്ങനെ കാതോർക്കും. എന്നിട്ട് രണ്ടുപേരും തീവണ്ടി കാണാൻ പോവും. അതിൽ ചേച്ചിക്ക് തീവണ്ടി വരുന്നത് കാണാൻ പറ്റില്ല, അവിടേക്ക് എത്താൻ പറ്റില്ല, അതിനുമ്പ് വീഴും. അബു അവിടെ എത്തും, ചേച്ചി കുറച്ച് കഴിഞ്ഞ് വരും. ചേച്ചി കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് അവിടെ ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട രംഗമായിട്ട് എനിക്ക് തോന്നിയത്, നമ്മളോട് എല്ലാവരും പറയാണ് നമുക്ക് ഈ സിനിമ ഉണ്ടല്ലോ, ഞാനെടുത്തുള്ള ഈ പതേ പാഞ്ചാലി ഇത് കാണാൻ വേണ്ടി മാത്രമല്ല, ഇത് കേൾക്കാൻ വേണ്ടി കൂടിയാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ക്ഷണിക്കുന്ന ഒരു രംഗമാണത്. അത് തൊട്ടു മുമ്പുള്ള രംഗത്തിലുണ്ട്, ആ തീവണ്ടി വരുന്നത് കാതോർക്കുന്ന ഒരു രംഗമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ആ ടെലിഫോൺ പോസ്റ്റിൻ്റെ അടുത്ത് വന്നിട്ട് ടെലിഫോൺ പോസ്റ്റിൽ കാതോർക്കും. പണ്ട് കാലത്ത് കുട്ടിക്കാലത്ത് കുട്ടികളൊക്കെ ഈ ടെലിഫോൺ പോസ്റ്റിൽ കാതോർത്തിട്ട് ആ മുഴക്കം കേട്ടിരുന്നു. ഇപ്പോൾ ടെലിഫോണിൻ്റെ വയറ് മണ്ണിൻ്റെ അടി കൂടെയാണ് വരുന്നത്. അപ്പോൾ അത് ഇന്നത്തെ കുട്ടികൾക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷെ പണ്ട് കാലത്ത് അത് ഒരു കൗതുകമായിരുന്നു. അതും ഈ തരത്തിലുള്ള ചെറിയ ചെറിയ ശബ്ദങ്ങൾ, ആ മുത്തശ്ശി മരിക്കുന്ന നേരത്ത് ആ മൊന്ത ആ പാത്രം വീഴുന്നത്, വെള്ളത്തിൽ വീഴുന്നത്, അതിന് തൊട്ട് മുമ്പ് ആ പശുക്കുട്ടിയായിട്ടിങ്ങനെ ദുർഗയും അബു വരികയാണ്. അപ്പം അതിൻ്റെ കുടമണികളിക്കം, ആ കുടമണികളിക്കം സത്യത്തിൽ ചെയ്യുന്നത് നിശബ്ദതയൊന്ന് ആഴം കൂട്ടുകയാണ്, അങ്ങനെയാണ്. അതേപോലെ അവസാന രംഗത്തിൽ ദുർഗയുടെ മരണ സന്ദർഭത്തിൽ ആ വാതിലിൻ്റെ സാക്ഷ മരത്തിൻ്റെ വാതിൽ അതിങ്ങനെ അവിടെ വന്ന് മരണം മുട്ടി വിളിക്കുന്ന പോലെ തോന്നുന്നു. അത് അപ്പോഴും ശബ്ദമുണ്ടെന്നതിൻ്റെ ധാരണ. അപ്പം സാധാരണ ശബ്ദങ്ങൾ, അപ്പം ഞാനിത് നായകന് മുൻനിർത്തിയ പറയുന്നത്, നായക് എന്നുള്ള സിനിമയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ പതേ പാഞ്ചാലിയുടെ എല്ലാവരും ശ്രദ്ധിച്ചുള്ള സവിശേഷത ആ സിനിമയിലുള്ള പ്രകൃതിയിലെ ദൃശ്യങ്ങളാണ്, ലൊക്കേഷനിലുള്ള ഗ്രാമത്തിൻ്റെ ദൃശ്യങ്ങളാണ്.
എന്നാൽ ഈ സിനിമ നായക് എന്നുള്ള സിനിമ, നായക് എന്ന് വെച്ചാൽ ഹീറോ, സിനിമയുടെ ഹീറോ. ഓ, അവിടെ താഴെ ഇംഗ്ലീഷിൽ ദ ഹീറോ എന്ന് കൊടുത്തിട്ടുണ്ട്, നായക്. അത് ആ സിനിമ അവിടുത്തെ ബംഗാളിലെ അക്കാലത്തെ മമ്മൂട്ടിയോ ഫഹദോ മോഹൻലാലോ ഒക്കെ ആയിരുന്നു അത്രയും പ്രശസ്തനായിട്ടുള്ള മുഖ്യധാരാ സിനിമയിൽ. ഒരു കാലത്ത് ചിലർ കച്ചവട സിനിമ എന്ന് വിളിച്ചിരുന്നു. ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. ഈ ആർട്ട് സിനിമ, കച്ചവട സിനിമ എന്ന തരത്തിലൊരു പ്രയോഗം ഒരു കാലത്ത് വന്നു. ഇപ്പം അത് ആ പ്രയോഗം ഇപ്പം ഇല്ല. അതിന് ആർട്ട് ഹൗസ് സിനിമ എന്നും മെയിൻ സ്ട്രീം സിനിമ എന്നൊരു പ്രയോഗമാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നായിരിക്കും ഇത് വന്നിട്ടുണ്ടാവുക. ആർട്ട് ഹൗസ് സിനിമ, മെയിൻ സ്ട്രീം സിനിമ. അപ്പോൾ ബംഗാളിലെ മെയിൻ സ്ട്രീം സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു നടനാണ് ഉത്തം കുമാർ, നടൻ. അദ്ദേഹം ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം അതിൽ നടനായിട്ട് തന്നെ അഭിനയിക്കുന്നത്. അതായത് മുഖ്യധാരാ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു നടന് ഡൽഹിയിൽ ഒരു അവാർഡ് കിട്ടിയിട്ട് അത് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സിനിമ അധികവും നടക്കുന്നത് ഒരു തീവണ്ടിക്കകത്താണ്. അപ്പോൾ ഈ സിനിമ നമ്മൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ സിനിമ ആസ്വാദ്യമാകണമെങ്കിൽ, ഓ ഫിലിം അപ്രീസിയേഷൻ സത്യത്ര എന്ന് ആണ് ശീർഷകം. സത്യത്രയുടെ സിനിമ ആസ്വദിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. വീണ്ടും ഇത് കേൾക്കുമ്പോൾ, അതായത് രണ്ട് വീടുകൾ, ഇത് സത്യത്രയുടെ വീട്, അത് ജൽസാഗറിൻ്റെ വീടല്ല, ഇത് സത്യത്രയുടെ വീട്, ഇത് ജൽസാഗറിൻ്റെ വീടാണ് എനിക്ക് തോന്നില്ല. ഏതായാലും ഒരു വീട് ഞാനിത് എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, റായിയുടെ പതേ പാഞ്ചാലിയിൽ പ്രധാനപ്പെട്ട ഒന്ന് വീട് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ അത്, ആ വീട് പതേ പാഞ്ചാലി പ്രധാനപ്പെട്ട ഒരു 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 പശ്ചാത്തലമാണ് ആ വീട്. ആ വീടാണ് അച്ഛൻ അവസാനം നാട്ടിലേക്ക് മക്കളുടെ അടുത്തേക്ക്, അബൂവിൻ്റെ അടുത്തും ദുർഗയുടെ അടുത്തും, ദുർഗയ്ക്ക് ഒരു സാരിയും കൊണ്ട് വരികയാണ്. അലഞ്ഞ് നടന്ന് പൈസയൊക്കെ സമ്പാദിച്ച് വരികയാണ്. അപ്പോൾ ദുർഗ ഇല്ലാന്നാണ് അങ്ങോർക്ക് അറിയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ആ വീട് തകർന്നു കിടക്കുകയാണ്. വീട് പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് പതേ പാഞ്ചാലി. പതയുടെ സംഗീതം എന്നാണ് പേര്, സ്വംഗം തുടങ്ങുന്ന പേര്. വീട് പ്രധാനപ്പെട്ട മറ്റൊരു റായ് സിനിമയാണ് ജൽസാഗർ. ജൽസാഗർ എന്ന് വെച്ചാൽ അതിൻ്റെ ജലവുമായിട്ട് ബന്ധമില്ല, അത് സംഗീതശാല എന്നാണ് അർത്ഥം. വലിയൊരു വീട്, ആ വലിയൊരു വീടിനകത്ത് ഒരു സംഗീതശാലയുണ്ട്, ഒരു മ്യൂസിക് ഹാളുണ്ട്, അതാണ് ജൽസാഗർ. ആ സിനിമയിൽ ആ വലിയ കൂറ്റൻ വീട്, അവിടെ രാജവാഴ്ച കഴിഞ്ഞിട്ട് പണ്ടൊരു പ്രഭുവായിരുന്ന ഒരു ചെറിയ രാജാവിനെ പോലെ ജീവിച്ചിരുന്ന ഒരാൾ, അയാൾ ഒറ്റയ്ക്ക് കഴിയും, അയാൾക്ക് പ്രിവി പേഴ്സ് പോലെ എന്തോ പെൻഷൻ കിട്ടുന്നുണ്ട് ഗവൺമെൻറ്റിൻ്റെ അടുത്ത്. അങ്ങനെ കഴിയുന്ന ഒറ്റയ്ക്ക് കഴിയാണ്. അതുപോലെ ഭാര്യ മകനൊക്കെ മരിച്ചിരിക്കണം, അങ്ങോട്ട് ഒറ്റയ്ക്ക് കഴിയാണ് ജൽസാഗർ. ആ ജൽസാഗറിന് വീടൊരു പ്രധാനപ്പെട്ട ഒന്നും പറയാം. വീട് പ്രധാനപ്പെട്ട രണ്ട് സിനിമകളും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒന്ന് പതേ പാഞ്ചാലിയിലാണ്, അത് തകർന്ന മഴയത്തൊക്കെ വീണ് പോകുന്നൊരു വീടാണത്, ഇവർ താമസിച്ചിരുന്ന വീട്. ആ സിനിമ അവസാനിക്കുമ്പോൾ ഇവരാ വീട് ഉപേക്ഷിച്ചിട്ട് കാശിയിലേക്ക് പോവാണ്, ബനാറസിലേക്ക് പോവാണ്. അപ്പോൾ ആ വീട്ടിലൊരു പാമ്പ് ഇഴയുന്ന ദൃശ്യമുണ്ട്. ടീച്ചർ അടുത്ത ഏതെങ്കിലും ഒരു ചിത്രം കാണിക്കാൻ പറ്റുമോ? ഏത് ചിത്രമായാലും കുഴപ്പമില്ല. ഇത് ഈ ചിത്രം വേണ്ട, ഇത് ഇത് എനിക്ക് ഉറപ്പില്ല. ഇത് സത്യത്രായുടെ വീടാണെന്നാണ് പറയുന്നത് എനിക്കത്. ഇത് ഇപ്പോൾ ആദ്യത്തെ ചിത്രത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു, പതേ പാഞ്ചാലി. ഈ പതേ പാഞ്ചാലി എടുത്ത ശേഷം അദ്ദേഹം ഈ സിനിമ ലോകപ്രശസ്തമായി പല മേളകളിൽ പോയത്, ആ റായിക്കോ അതോ പതേ പാഞ്ചാലിക്കോ അറിയില്ല, മൊത്തം 83 അവാർഡിന് കിട്ടിയെന്ന് ഞാൻ IMDb കണ്ടു. റായിക്ക് മൊത്തം കിട്ടിയതാണോ അതോ പതേ പാഞ്ചാലി മാത്രമാണോ എന്നറിയില്ല. കാൻ ചലച്ചിത്ര മേളയിൽ ദ ബെസ്റ്റ് ഹ്യൂമൻ ഡോക്യുമെൻ്റ് എന്ന ഒരു വിഭാഗത്തിൽ അദ്ദേഹത്തിന് അംഗീകാരം ലഭിച്ചത് മുതൽ പതേ പാഞ്ചാലി ലോകത്തിലെ പലയിടത്തും അംഗീകരിക്കപ്പെടുകയുണ്ടായി. അത് പുറത്ത് പ്രശസ്തമാകുന്നതിന് മുമ്പ് തന്നെ ആ ആ ചിത്രം ബംഗാളിലെ വിജയിച്ച ചിത്രമാണ് പറയുന്നത്.
നമ്മളിപ്പോൾ ആർട്ട് പടം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാന്ന് ചില ചിലത് വിശേഷിപ്പിക്കുന്ന ഈ പടം ഉണ്ടല്ലോ അതേ പാഞ്ചാലി അത് ടിക്കറ്റ് ബോക്സ് ഓഫീസ് വെച്ച് നേടിയിട്ടില്ല ബോക്സ് ഓഫീസ് എന്ന് വെച്ചാൽ ടിക്കറ്റ് വിൽക്കുന്ന കൗണ്ടർ അതാണ് ബോക്സ് ഓഫീസ് ഈ ഓഫീസ് തന്നെ ഒരു പെട്ടിയായിട്ടുള്ളത് അതാണ് ബോക്സ് ഓഫീസ് അവിടെ ടിക്കറ്റ് വിൽപ്പനയിൽ വിജയിച്ച ചിത്രമാണ് പതയ പാഞ്ചാലി എന്ന് പറയാറുണ്ട് ഈ ഈ ഇന്ത്യക്ക് വെളിയിൽ നിന്നല്ല അതിന് പൈസ ഉണ്ടാക്കിയിട്ടുള്ളത് അത് റായ്ക്ക് കിട്ടിയില്ല റായ് അദ്ദേഹത്തിന് കയ്യിലുണ്ടായിരുന്ന പഴയ മ്യൂസിക് ഡിസ്ക് വിറ്റിട്ട് ഭാര്യയുടെ പണ്ടൊക്കെ വിറ്റിട്ടൊക്കെയാണ് സിനിമ പൂർത്തിയാക്കിയത് അതുകൂടാണ്ട് അന്നത്തെ ബംഗാൾ സർക്കാർ പൈസ കൊടുക്കണ്ടേ അതിനെപ്പറ്റി ഒരു തമാശ പറയാറുണ്ട് അക്കാലത്തും ഇന്നത്തെ പോലെ എന്താണ് കേന്ദ്ര ഗവൺമെൻറ്റോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റോ സിനിമ പിടിക്കാൻ പൈസ കൊടുക്കുന്ന കാലമല്ല അപ്പോൾ അതിന് കൊടുക്കാൻ വകുപ്പില്ല അന്നത്തെ മുഖ്യമന്ത്രി ഇതിലൊക്കെ താല്പര്യമുള്ള ഒരാളോ വേറെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടോ മറ്റോ അദ്ദേഹം ഇതിന് പൈസ കൊടുക്കാനായിട്ട് കുറച്ച് പൈസ ഇത് പൂർത്തിയാക്കാൻ പറ്റാണ്ട് വർഷങ്ങളെടുത്തിട്ടാണ് 6 കൊല്ലം 2.5 കൊല്ലം എടുത്തിട്ടാണ് ഇത് പൂർത്തിയാക്കിയത് 6 കൊല്ലം ചിലർ പറയേണ്ട മൊത്തം സമയം എടുത്തിട്ടാണ് പറയണത് ചിലർ ഇദ്ദേഹം പറഞ്ഞ 2.5 കൊല്ലം എന്നാണ് റായ് പറയുന്നത് അപ്പോൾ ഇതിനെങ്ങനെയാണ് അവസാനം കുറച്ച് പൈസ കൊടുത്തതെന്ന് പറയുന്നത് പൂർത്തിയാക്കാൻ പൈസ കൊടുത്തത് പറയുന്നത് PWD വകുപ്പിലാണ് കൊടുത്തത് PWDക്കാർ ഇത് ഇതിൻ്റെ പേര് പാതയുടെ സോങ് ഓഫ് ദ റോഡ് എന്നാണല്ലോ അപ്പം ഈ PWDയുടെ വകുപ്പിലാണ് പാത നിർമ്മാണം എന്നുള്ള എന്തോ വകുപ്പിലിട്ടിട്ടാണ് പൈസ കൊടുത്തതെന്ന് പറയാറുണ്ട് അപ്പോൾ ആദ്യത്തെ ചലച്ചിത്രം പുറത്തിറങ്ങിയ ശേഷം അത് അവിടെ തന്നെ വിജയിച്ചതായിട്ടാണ് റായും പലരും പറയുന്നത് പുറത്തുനിന്നല്ല അതിന് അംഗീകാരം ആദ്യം കിട്ടുന്നത് ബംഗാളത്തിന് കിട്ടിയിരുന്നെന്നാണ് പറയുന്നത് ഇത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പടമാണ് ഈ അവസാനത്തെ പടത്തിലും ഇപ്പോൾ ഞാൻ ഒരു പുസ്തകം റായിനെ പറ്റി എഴുതി ആ പുസ്തകത്തിൻ്റെ പേര് സഞ്ചാരിയുടെ വീട് എന്നാണ് അദ്ദേഹത്തിൻ്റെ മൊത്തം സിനിമകളിലെടുത്തിട്ട് ഒരു 10 സിനിമയെ പറ്റി വെവ്വേറെ എഴുതിയിട്ട് പിന്നെ സാമാന്യമായിട്ട് കുറച്ച് ലേഖനം എഴുതി അങ്ങനെയാണ് ഒരു പുസ്തകമാണ് അതിൽ നിന്നൊരു ഭാഗമാണ് 12ാം ക്ലാസ്സിൽ മലയാള പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ടായിരുന്നു കുറച്ച് കാലം മുമ്പ് ആ പുസ്തകത്തിൽ ആദ്യത്തെ ലേഖനം ആദ്യത്തെ അധ്യായം ഈ സിനിമയെക്കുറിച്ചാണ് ആഗന്തുക് അതിഥി എന്നിട്ടാണ് അർത്ഥം ഈ ചിത്രത്തിൽ നിന്നാണ് പിന്നോട്ട് പോവുക ചെയ്തത് ഞാൻ ഏറ്റവും അവസാനത്തെ ചിത്രത്തെക്കുറിച്ചാണ് ആദ്യത്തെ അധ്യായം ഈ ആഗന്തുക് എന്ന് പറയുന്നതിൽ 35 കൊല്ലമായിട്ട് ലോകം മുഴുവൻ ചുറ്റു സഞ്ചരിക്കുന്ന ഈ നമ്മൾ ഏറ്റവും മുന്നിൽ കാണുന്ന മുഖം ഉൽപ്പലത്തെത്തു പറഞ്ഞ നടനാണ് ഇദ്ദേഹത്തെ ഞാൻ കൽക്കട്ടയിൽ വെച്ച് 80ൽ കാണുകയും അദ്ദേഹമായിട്ടൊരു അഭിമുഖം നടത്തുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ അത് നാടകത്തെ മുന്നിട്ട് നാടക നടനാണ് അദ്ദേഹം നാടക സംവിധാനം ചെയ്ത ഒരാളാണ് അപ്പോൾ ആ നാടകത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെ മുൻനിർത്തി 80ൽ ഞാനൊരു അഭിമുഖം നടത്തുന്നുണ്ട് അന്ന് 80ൽ ഞാൻ ഇപ്പം അടുത്ത് മരിച്ച ബുദ്ധദേവ് ദാസ് ഗുപ്ത എന്ന് പറയുന്ന ബംഗാളി സംവിധായകൻ ഇന്ത്യയിലെ പ്രശസ്ത സംവിധായകൻ പുറത്തുള്ള മേളകളൊക്കെ നല്ല അംഗീകാരം കിട്ടിയിട്ടുള്ള ബുദ്ധദേവ് ദാസ് ഗുപ്ത കേരളത്തെ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന സംവിധായകൻ ബുദ്ധദേവ് ദാസ് ഗുപ്ത അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് 80ൽ ഞാൻ റായിനെ ഫോണിൽ വിളിച്ചിട്ടുണ്ട് പതയ പാഞ്ചാലിക്ക് 25 വർഷമായപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഒരു മാസിക ദൃശ്യകല ഒരു പതിപ്പിറക്കാൻ തീരുമാനിച്ചു നിരൂപകനായിട്ടുള്ള ചലയത്തിന് നിരൂപകൻ വിജയകൃഷ്ണൻ എഡിറ്ററായിട്ട് ഗസ്റ്റ് എഡിറ്ററായിട്ട് അപ്പോൾ ഞാൻ കൽക്കട്ടയിൽ ഉൽപ്പലത്തിന് അന്ന് കണ്ട് ഇൻ്റർവ്യൂ ചെയ്യാനുണ്ടായി സത്യത്തിലെ കൽക്കട്ടയിൽ പോകാനുള്ള പല കാര്യങ്ങളിലും ഒന്ന് റായിനെ കണ്ട് ഇൻ്റർവ്യൂ ചെയ്യാനാണ് പക്ഷെ റായിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയില്ല ബുദ്ധദാസ് ഗുപ്തയുടെ വീട്ടിൽ വെച്ചിട്ട് റായിക്ക് ഫോൺ വിളിച്ചപ്പോൾ റായ് പറഞ്ഞു ഇപ്പോൾ തിരക്കാണ് ഞാൻ വേറൊരു സിനിമയുടെ പണിയിലൊക്കെയാണ് ഇപ്പോൾ തിരക്കാണ് അപ്പം അന്ന് ഞാൻ അക്കാലം ഞാൻ കൽക്കട്ട ബോംബെയിലായിരുന്നു ജോലി ചെയ്തിരുന്നത് അപ്പോൾ ബോംബെയിൽ വരുമ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുമ്പോൾ നടന്നില്ല അപ്പോഴേക്ക് ഞാൻ കേരളത്തിൽ ജോലി കിട്ടി എത്തുകയുണ്ടായി അപ്പം സത്യജിത് റായിയുടെ അവസാനത്തെ ചിത്രമാണ് ആഗന്തുക് അതിഥി എന്ന പേരുള്ള ഈ സിനിമ അതിൽ അമ്മയും അച്ഛനും മകനും അതിൽ അമ്മയായിട്ട് അഭിനയിക്കുന്ന മമതാ ശങ്കറാണ് ഈ മമതാ ശങ്കർ ലോകപ്രശസ്ത നർത്തകനായിട്ടുള്ള ഉദയശങ്കറുടെ മകളാണ് ഉദയശങ്കർ ഒരു സിനിമ എടുത്തിട്ടുണ്ട് അതൊരു ഡാൻസ് സിനിമ കൽപ്പന എന്നാണ് പേര് അത് കാൻ ചലച്ചിത്ര മേളയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് അടുത്ത കാലത്ത് ഏതൊരു സ്പെഷ്യൽ സ്ക്രീനിങ്
ഉദയശങ്കറിൻ്റെ മകളാണ് മമതാ ശങ്കർ. മമശങ്കറിൻ്റെ അച്ഛൻ്റെ സഹോദരനാണ് പതയ പാഞ്ചാലിക്ക് സംഗീതം കൊടുത്തിട്ടുള്ള രവിശങ്കർ. അപ്പോൾ ഈ ആഗന്തുക്ക് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ചിത്രമാണ്. ഞാൻ പറയുന്ന ഒരു ആശയം എന്താണെന്ന് വെച്ചാൽ, ഈ ചിത്രത്തിലെ 35 കൊല്ലം ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള ഒരു ലോകസഞ്ചാരി, അദ്ദേഹം സ്വയം പറയുന്ന ഗ്ലോബ് ട്രോട്ടർ എന്നാണ്. ഈ ഭൂഗോളം മുഴുവൻ സഞ്ചരിക്കുന്ന ആൾ അദ്ദേഹം വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അത് ഇതെല്ലാം ഓർത്തിട്ടാണ് ഈ ഈ പതയ പാഞ്ചാലിയിൽ തൊഴിൽ തേടിയിട്ട് പണുണ്ടാക്കാൻ വേണ്ടി പുറത്തൊക്കെ പോയിട്ട് അവസാനം വീട്ടിലേക്ക് വരുന്ന അച്ഛനെ പറ്റി പറഞ്ഞല്ലോ. അതായത് ഈ റായ് സിനിമകളിലെ സഞ്ചാരികളുണ്ട്, പക്ഷെ സഞ്ചാരികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവരവസാനം വീട്ടിലേക്ക് വരും. അവർ വീടുള്ള സഞ്ചാരിയാണ്, വീടുമായി ബന്ധമുള്ള സഞ്ചാരിയാണ്. എവിടെയെങ്കിലും വീടിടം വിഷ്ണുലോകമാകുന്ന ആൾക്കാരല്ല, അവർക്ക് വീട് എപ്പോഴും ഉണ്ട്. അതാണ് ഈ ആഗന്തുക്ക് എടുത്ത് പറയാനുള്ള കാരണം. ആഗന്തുക്കിന് വേറൊരു സവിശേഷത, അത് ആഗന്തുക്ക് വാക്കുകൾ ധാരാളം എടുത്തുപയോഗിക്കുന്നുണ്ട്. ഈ വാക്കുകളെ സ്നേഹിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ മനമോഹൻ മിത്ര, അതും എഴുത്തുകാരനാണ്. അപ്പം ഈ പേരക്കുട്ടിയോട്, പേരക്കുട്ടി ഈ സാത്വിക് എന്ന് പറയുന്ന കുട്ടിയോട് കുറേ വാക്കുകളെ പറ്റി പറയും. അപ്പം ഏറ്റവും നീളം കൂടിയ വാക്ക് ഇംഗ്ലീഷിൽ ഒരു വാക്ക് ഇതിൽ പറയും. ആ വാക്ക് ശശി തരൂർ അദ്ദേഹം ആ വാക്ക് പറയാറുണ്ട്. ആ വാക്ക് ഈ സിനിമയിലും ഉണ്ട്. അതായത് ഈ കുട്ടിയെ ഈ അമ്മയുടെ അമ്മാവൻ കുട്ടിയെ പരിചയപ്പെടുത്തുന്നത് ഈ വാക്കുകളുടെ ലോകമാണ്. അപ്പം അതിൽ ഒരു ഭാഗത്ത് വിഷ്ണുവിൻ്റെയോ ആരുടെയോ ഒരു ദൈവത്തിൻ്റെ പര്യായം ഒരു പാട്ടായിട്ടിങ്ങനെ പറയുന്നുണ്ട്, ഒരു ഈണത്തിൽ ചൊല്ലുന്നുണ്ട്. ആ ചൊല്ലുന്നത് സത്യത്രായാണ്, സംസാരിക്കുന്ന ഇയാളാണ് ഈ മനമോഹൻ മിത്രയാണ്, പക്ഷേ ശബ്ദം ഇദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ ബഹുമുഖ പ്രതിഭ, വെസറൽ ജീനിയസ് എന്നുള്ള പ്രയോഗത്തിലേക്ക് ഞാൻ മടങ്ങി വരികയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സിനിമ ദേവി എന്നുള്ള സിനിമയാണ്. ഞാൻ ഇത് ഇദ്ദേഹത്തിൻ്റെ ടൈപ്പുകൾ, ഫോണ്ടുകൾ, അതായത് നമ്മൾ അച്ചടിക്കുമ്പോൾ ഫോണ്ടുകളുണ്ടല്ലോ അക്ഷരങ്ങൾ, ഈ അക്ഷരങ്ങൾ പല രീതിയിൽ ഈ നമ്മൾ അച്ചടിക്കുന്നതൊക്കെ അതിൻ്റെ ഒരു ടൈപ്പുണ്ടല്ലോ, അത് ഡിസൈൻ ചെയ്യുന്നുണ്ട്, അത് ഫോണ്ട്. അപ്പം റായ് അതേപോലെ കുറച്ച് ഫോണ്ടുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. റേ റോമൻ എന്നൊക്കെയാണ് ഇതിന് പറയാം. അദ്ദേഹത്തിൻ്റെ ബഹുമുഖ പ്രതിഭയെ പറ്റി പറയുന്ന സന്ദർഭത്തിൽ ദേവി എന്ന സിനിമയിൽ അദ്ദേഹം എഴുതിയ ഒരു പാട്ടുണ്ട്. അത് ഒരു ഒരു ഭിക്ഷക്കാരനായുള്ള ഒരാൾ പാടുന്ന കാളിമാതാവിനെ പറ്റിയുള്ളൊരു ഒരു പ്രാർത്ഥനയുണ്ട്, കാളിമാതാവിനെ പറ്റിയുള്ളൊരു പാട്ടുണ്ട്. ആ പാട്ട് എഴുതിയുള്ളതും സത്യത്രായ തന്നെയാണ്. അപ്പോൾ ബഹുമുഖ പ്രതിഭ, വെസറ്റൽ ജീനിയസ്, ഏതായാലും ഈ റായിനെ പറ്റി പഠിക്കുന്നതിൻ്റെ, റായിനെ ആസ്വദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ബഹുമുഖ പ്രതിഭ എന്ന് പറയുന്ന ഈ സവിശേഷതയെക്കുറിച്ചും കുറച്ച് മനസ്സിലാക്കാം. ഡാവിഞ്ചിയെ പോലെ, ടാഗോറിനെ പോലെ റായും ബഹുമുഖ പ്രതിഭയായിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയിലുള്ള പാട്ടുകളും അദ്ദേഹം എഴുതേണ്ടായി എന്ന് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററികളിൽ ഇംഗ്ലീഷ് വരുന്ന സന്ദർഭത്തിൽ അതിന് കമൻ്ററി പറഞ്ഞ, വോയിസ് ഓവർ പറഞ്ഞുള്ളതും റായ് തന്നെയാണ്. ആ റായുടെ ശബ്ദം എന്ന് പറയുന്നത് ഘനഗംഭീരമായ ശബ്ദമാണ്. 80s കൽക്കട്ടയിൽ വെച്ചിട്ട്, ന്യൂ അലിപ്പൂരോ അങ്ങനെ എവിടെ വെച്ചിട്ട് ഉദ്യോഗസ്ഥരുടെ വീട്ടിലിരുന്നിട്ട് ഫോണിൽ ഞാൻ കേട്ട ആ ശബ്ദം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹത്തിനെ പിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലും, അഭിമുഖം നടത്താൻ പറ്റിയില്ലെങ്കിലും, ആ ഘനഗംഭീരമായ ശബ്ദം. അത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു കാര്യം, ഈ ആളുകളുടെ ശബ്ദം എന്ന് പറയുന്നത്, റായ് ഒരിക്കൽ ഇദ്ദേഹത്തിന് മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇദ്ദേഹത്തിന് ധാരാളം അംഗീകാരങ്ങൾ കിട്ടാണ്ടായി. അദ്ദേഹം രോഗശൈലി കിടക്കുമ്പോഴാണ്, ഒരുപക്ഷെ മരണശൈലി കിടക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാരതരത്നം കിട്ടുന്നത്. അതേപോലെ അദ്ദേഹം രോഗശൈലിയിൽ
മരണശൈലി കിടക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഓസ്കാർ കിട്ടുന്നത്, സ്പെഷ്യൽ ഓസ്കാർ. അങ്ങനെയാണ് അവിടെ അവിടെ നിന്ന് അമേരിക്കയിൽ നിന്ന് ഹോളിവുഡിൽ നിന്ന് ഓഡ്രി ഹെബ്ബേൺ തോന്നുന്ന ഒരു നടി ഹോളിവുഡ് അഭിനേത്രി വന്നിട്ട് ഓസ്കാർ ശില്പം ഉണ്ടല്ലോ അത് കൊടുക്കുകയാണ്. അപ്പോൾ ഓസ്കാർ ചടങ്ങല്ല, ഓസ്കാർ ചടങ്ങ് നടക്കുമ്പോൾ ഇതിൻ്റെ ഫോട്ടോ കൊടുക്കണ്ടേ, വീഡിയോ കൊടുക്കണ്ടേ. ഇപ്പോൾ 92-ലോ മറ്റോ ഓസ്കാർ ചടങ്ങ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ റായിക്ക് കൽക്കട്ടയിൽ വെച്ച് കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതേ സന്ദർഭത്തിൽ ഫ്രാൻസുകാർ ഇദ്ദേഹത്തിൻ്റെ വലിയ പട്ടം ഷെവലിയർ പട്ടം ഒന്ന് കൊടുക്കണ്ടായി. അത് കൊടുക്കാൻ വന്നത് ഫ്രാൻസിലെ പ്രസിഡന്റ് തന്നെയാണ്. അപ്പം ഞാനീ പറയുന്നത് ഇദ്ദേഹത്തിന് അപ്പം തന്നെയാണ് ഭാരതരത്നം കിട്ടുന്നത്. ഈ മരണക്കിടക്കയിൽ കിടക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന് എല്ലാ അംഗീകാരങ്ങളും കിട്ടുന്നത്. ഈ ഈ പതേ പാഞ്ചാലി എന്നുള്ള സിനിമയെ കുറിച്ചിട്ട് അടുത്ത കാലത്ത് മാതൃഭൂമി ആക്ഷേപതിപ്പിൽ വിജയലക്ഷ്മി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് അത് വായിച്ചിട്ട് പറഞ്ഞത്, ശങ്കരനാരായണൻ പറഞ്ഞ സുഹൃത്ത് അത് വായിച്ചപ്പോൾ പറഞ്ഞത് സത്യത്തിൽ റായ് ജീവിച്ചിരിക്കേണ്ട ഒരു സന്ദർഭമായിരുന്നു അത്. വിജയലക്ഷ്മി പതേ പാഞ്ചാലിയെ കുറിച്ച് എഴുതിയിട്ടുള്ള ഈ ലേഖനം വായിക്കാനായിട്ട് ആ സിനിമ എടുത്തിട്ടുള്ള ഈ സത്യത്ര ഇല്ലല്ലോ എന്ന് എൻ്റെ സുഹൃത്ത് പറയണ്ടായി. പരേന്ദ്രൻ ചുള്ളിക്കാട് കവിയായിട്ടുള്ള ബാലചന്ദ്രൻ ചുള്ളിക്കാട് കവിയാണ് വിജയലക്ഷ്മി, അവരുടെ മകനാണ് ഒപ്പു എന്നാണ്, ഒപ്പു എന്നാണ് എൻ്റെ ഒരു ധാരണ. മകൻ്റെ പേര് ഒപ്പു എന്നാണ് കുട്ടിക്ക് പേരിട്ടത്. കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, കല്യാണത്തിന് കല്യാണ വിരുന്നിന് ഞാൻ പോയിരുന്നു എറണാകുളത്ത്. പക്ഷേ ഒപ്പു എന്നുള്ള പേര് ബംഗാളിയിൽ ഓ ആണല്ലോ, ആ ഒക്കെ അവർ ഈ സത്യജിത്ത് എന്നുള്ളത് അവർ ഉച്ചരിക്കുക. റായ് എന്നുള്ളത് ബംഗാളിലെ ഷൊത്വജിത്തെന്നോ അങ്ങനെ എന്തൊക്കെയാണ് ഷോ എന്നാണ്, ഒരു ഒരു സായ്ക്കും ഷോയ്ക്കും ഇടയ്ക്കാണ്. അതിൽ ആ ഒക്കെ ഒരു ഓ ആണ്, നമുക്കൊക്കെ അറിയാതെ ബി ഉണ്ടല്ലോ ബി, അവർ രവീന്ദ്ര എന്നല്ല പറയുക, റൊബീന്ദ്ര എന്നാണ് പറയുക. റൊബീന്ദ്ര നമ്മളുടെ മിണാൽസൺ എന്ന് പറയുമെങ്കിൽ അവർ ഷോൺ എന്നാണ് പറയുക. അപ്പോൾ റായ് അതുപോലെ റോയാണ്. അത് അടുത്ത കാലത്ത് സത്യത്രായനെ കുറിച്ചൊരു ലേഖനം അടൂഗോപാലകൃഷ്ണൻ എഴുതിയപ്പോൾ അദ്ദേഹം അതിൻ്റെ തുടക്കം തന്നെ ഇങ്ങനെയാണ്, ഈ റേ എന്നുള്ളത് മൂന്ന് തരത്തിലാണ് നമ്മൾ മലയാളത്തിൽ ഉച്ചരിക്കുന്നത്, റേ, റായ്, പിന്നെ റോയ്. റോയാണ് ശരി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഏത് ഭാഷയിലുള്ള ഒരു വാക്ക് ഒരു പേര് നമുക്ക് അതേപോലെ ഉച്ചരിക്കാൻ പറ്റില്ല, ഫ്രഞ്ച് വാക്കുകളൊന്നും അതേപോലെ ഉച്ചരിക്കാൻ പറ്റില്ല, അതാത് ഭാഷയുടെ ചില സവിശേഷങ്ങൾ ഉണ്ടാവാം. ഇപ്പം നമ്മുടെ മഴ എന്നുള്ളത് മഴവില്ല എന്നുള്ളതൊക്കെ മറ്റുള്ളവർക്ക് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് എന്നെ പഠിപ്പിച്ച ഇംഗ്ലീഷ് മാഷർ 71-ലോ മറ്റോ ക്ലാസ് പറഞ്ഞത്. അവർ പറഞ്ഞ അവർക്ക് കോഴിക്കോട് ഉച്ചരിക്കാൻ പറ്റില്ല, സായിപ്പിനെ കോഴിക്കോട് ഉച്ചരിക്കാൻ പറ്റില്ല, വഴിക്ക് വീടുന്നതാണ് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച മാഷ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ കോഴിക്കോട് കാലിക്കറ്റ് ആക്കിയത്, പിന്നെ നമ്മൾ അതിനെ പറയാൻ തുടങ്ങി. എല്ലാം അങ്ങനെയാണല്ലോ. കൽക്കട്ട, കൊൽക്കത്ത, ഇപ്പം കൊൽക്കത്തയാണ്. അതുപോലെ മദ്രാസ്, ഇതൊക്കെ ഇന്ത്യ ഭരിച്ചിരുന്ന ആളുകൾ അവരുടെ നാക്കിന് വഴങ്ങുന്ന രീതിയിൽ മാറ്റിയതാണ്. ഇപ്പോഴാണ് അതൊക്കെ തിരിച്ചു മാറ്റിയുള്ളത്. ഇപ്പോൾ തമിഴ്നാട്ടിലെ അവരുടെ പാതകളുടെ പേരുകളൊക്കെ അവരെ മാറ്റി, ദ്രാവിഡ പേരുകളൊക്കെ മാറ്റി. ഇപ്പോൾ നമ്മുടെ അവിടെ അങ്ങനെ ചെയ്തിട്ടില്ല, ബംഗാളിലും അങ്ങനെ ചെയ്തു. ബംഗാളിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ബംഗാളിലെ കവികളുടെയും എഴുത്തുകാരുടെയൊക്കെ പേരിൽ തെരുവുകളുണ്ട്, അതിന് 80-ൽ പോയപ്പോഴുള്ള ഓർമ്മയാണ്. ഇപ്പോൾ ഫോണ്ട്, ഇത് ഫോണ്ടുകളാണ്, അതായത് ഈ ലിപി ഉണ്ടല്ലോ, ലിപി പരിഷ്കരിക്കുന്നു. ഇപ്പം അദ്ദേഹത്തിൻ്റെ, ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സിനിമകളെ പറ്റിയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം 36 സിനിമ മൊത്തം എടുത്തിട്ടുണ്ട്. പതേ പാഞ്ചാലിയും നായകൊക്കെ കിടക്കും. നായകൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാൻ വിട്ടുപോയി, നായകൻ്റെ പോസ്റ്റർ കാണിച്ചത്. നായകനെ പറ്റി ഞാൻ പറയാനപ്പോൾ ഉദ്ദേശിച്ചത് മറ്റൊരു കാര്യം, നായക് എന്നുള്ള സിനിമയിൽ ആ തീവണ്ടിയുടെ കടകട ശബ്ദം ഉടനീളം ഉപയോഗിച്ചിട്ടുള്ളത്, അതായത് സംഗീതം പോലെ തന്നെ പ്രധാനമാണ് അതിലെ കടകട ശബ്ദം. അത് പ്രത്യേക സന്ദർഭത്തിൽ ഉത്തംകുമാർ എന്നുള്ള അവിടുത്തെ ആ നടൻ, പ്രശസ്ത നടൻ, ഒരു പ്രമുഖ നടനായിട്ട് ഒരു സ്റ്റാറായിട്ട് അഭിനയിക്കുന്ന ആ സിനിമയിൽ അദ്ദേഹം
ഈ തീവണ്ടിയിൽ ബാത്റൂമിൽ പോകുന്ന സന്ദർഭമുണ്ട്. അപ്പോൾ ബാത്റൂമിൽ അദ്ദേഹം നിൽക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഒളിച്ച് പോകുന്നിട്ട് ആരോ ഇദ്ദേഹത്തെ കാണാൻ വരും, അങ്ങനെ എന്താ തോന്നുന്നു. അപ്പം എന്നാ അയാളെ ഒഴിവാക്കാൻ വേണ്ടി അത് തോന്നുന്നു. അദ്ദേഹം മുറിയിൽ ഈ ബാത്റൂമിലേക്ക് ചെല്ലും. ഈ സന്ദർഭത്തിൽ അതേവരെ നമ്മൾ കേട്ടിരുന്ന ശബ്ദമല്ല കേൾക്കുക. അതേവരെ നമ്മൾ തീവണ്ടി കടകട ശബ്ദം ഉണ്ടല്ലോ, ആ ശബ്ദത്തിനൊരു മാറ്റം ഉണ്ടാവും. കാരണം ആ താഴെ നിന്നുള്ള ശബ്ദം മുകളിലേക്ക് വരും, പിന്നെ അടച്ചിട്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ആ ശബ്ദത്തിന് കുറച്ചുകൂടി വ്യത്യാസമുണ്ട്, ശബ്ദങ്ങൾ ഇങ്ങനെയുണ്ട്. അപ്പം ആ നായകനെ കുറിച്ച് പറയുമ്പോഴാണ് ഉദ്ദേശിച്ചിരുന്നത് ഞാൻ. ഇത് ടു ഇദ്ദേഹം തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള പോസ്റ്റർ. ഇദ്ദേഹം രണ്ട് ചെറിയ പടങ്ങൾ എടുത്തിട്ടുണ്ട്, രണ്ട് ഹിന്ദി സിനിമ എടുത്തിട്ടുണ്ട്. അത് വേർതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. രണ്ട് പെട്ടെന്ന് രണ്ടെന്നുള്ള വാക്ക് കണ്ടപ്പോൾ രണ്ട് ഷോർട്ട് ഫിലിംസ്, ഒന്ന് രണ്ട് എന്ന പേരിലുള്ളത്, പിന്നെ ഒന്ന് പിക്കു, അത് പിക്കൂസ് ഡയറി എന്ന പേരിലും വന്നിട്ടുണ്ട്. പിക്കു PIKOO. ഈ ടു എന്നുള്ളത് വളരെ ലളിതമായിട്ടൊരു സിനിമയാണ്. ഇത് പുറത്ത് നിന്ന്, ഇന്ത്യക്ക് പുറത്ത് നിന്ന് സിനിമ പിടിക്കാൻ വേണ്ടി ഒരു അദ്ദേഹത്തിന് ഒരു പൈസ കൊടുക്കാൻ തയ്യാറാവാണ് ആൾക്കാർ. അപ്പം അത് ഇംഗ്ലീഷിൽ പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇത് രണ്ട് കാര്യമാണ് ഒരു നിഷ്ഠയായിട്ട് ഒരു സന്ദർഭത്തിൽ പറഞ്ഞു. ഒന്ന് എന്താ വെച്ചാൽ, അദ്ദേഹം എന്തുകൊണ്ട് ഇംഗ്ലീഷിൽ സിനിമ എടുക്കുന്നില്ല, എന്തുകൊണ്ട് ഹിന്ദിയിൽ സിനിമ എടുക്കുന്നില്ല. രണ്ട് ഹിന്ദി സിനിമ എടുത്തു അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, ഞാൻ ഇംഗ്ലീഷിൽ സിനിമ എടുക്കുക എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ള സൂക്ഷ്മമായ കാര്യങ്ങൾ എനിക്കറിയില്ല. എൻ്റെ സിനിമയിൽ ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ, അഭിനയിക്കാൻ വേണ്ടി ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, എങ്ങനെയാണ് അവർ ഡയലോഗ് ഡെലിവറി ചെയ്യുന്നത്, അവരുടെ സംഭാഷണത്തിൻ്റെ രീതി പ്രധാനമാണ്. വെൻ ഐ കാസ്റ്റ് എ പെർട്ടിക്കുലർ ഇൻഡിവിജ്വൽ, പെർട്ടിക്കുലർ ആക്ടർ ഫോർ മൈ ഫിലിം, ഐ വുഡ് ടേക്ക് എക്സ്ട്രീം കെയർ അബൌട്ട് ദ മാനർ ഇൻ വിച്ച് ദാറ്റ് പെർട്ടിക്കുലർ ആക്ടർ ഈസ് ഡെലിവറിങ് ദ ഡയലോഗ്. സംഭാഷണത്തിൻ്റെ ചെറു ചെറു അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള വ്യത്യാസം പ്രധാനമാണ് എന്ന് അദ്ദേഹം പറയാണ്ട്. അങ്ങനെ ഇംഗ്ലീഷിൽ സിനിമ എടുക്കാൻ പറഞ്ഞപ്പോൾ അടുത്ത സിനിമയാണ് ടു. എന്നാൽ ഈ സിനിമയുടെ പേര് മാത്രമാണ് ഇംഗ്ലീഷിൽ, ഈ സിനിമയിലെ സംഭാഷണമില്ല. ഇംഗ്ലീഷിൽ സിനിമ എടുക്കുക എന്ന് പറയുന്നൊരു ശരിയായിട്ട് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ട്, ഇനി എടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ തന്നെ അത് ഇംഗ്ലീഷ് ആയിരിക്കുകയാണെങ്കിൽ തന്നെ അത് ഇന്ത്യൻ ഇംഗ്ലീഷ് എടുക്കുള്ളൂ എന്ന് അദ്ദേഹം പറയണ്ടേ. ഇൻ കേസ് ഐ ഫൈനലി ടേക്ക് വൺ ഫിലിം ഇൻ ഇംഗ്ലീഷ്, ഇറ്റ് വിൽ ബി ഇൻ ഇന്ത്യൻ ഇംഗ്ലീഷ് എന്ന് അദ്ദേഹം പറയണ്ടേ. അപ്പം ഇത് പേര് ടു എന്നാണ്, ഇംഗ്ലീഷിലാണ് എ ഫിലിം ഫേബിൾ എന്നാണ് പറയുന്നത്. ഫേബിൾ എന്ന് പറഞ്ഞാൽ അതിൽ ടു എന്നുള്ളതിനെ എ ഫിലിം ഫേബിൾ എന്നാണ് അദ്ദേഹം പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. എ ഫിലിം എന്നല്ല കൊടുത്തിട്ടുള്ളത്. ഫേബിൾ എന്ന് പറഞ്ഞാൽ ഈസോപ്പിൻ്റെ കഥകളൊക്കെ ഉണ്ടല്ലോ, ഫേബിൾസ്, ഈസോപ്സ് ഫേബിൾസ് എന്നാണ് പറയാം. ഫേബിൾ സാധാരണ അതിനൊരു അർത്ഥം എന്താ വെച്ചാൽ ഗുണപാഠമുള്ളത് എന്നൊക്കെ ഉണ്ട്. ഇനി അത് ഇദ്ദേഹം എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്നാലും ഇതിൽ സംഭാഷണമില്ല, രണ്ട് കുട്ടികളുടെ കഥയാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബിൽ കാണാം, വീട്ടിൽ സൗകര്യമുള്ളപ്പോൾ കാണാം. 12 മിനിറ്റ് ഉള്ളൂ. രണ്ട് കുട്ടികൾ, പണക്കാരനായുള്ളൊരു കുട്ടി, അതാണ് മോളിൽ ആ ജനലിൻ്റെ അവിടെ ഒരു കുട്ടി കയ്യിൽ കവണയുണ്ട് തോന്നുന്നു. അതോ നീ നോക്കണ ക്ലാസ്സാണോ അറിയില്ല, ലുക്കിംഗ് ക്ലാസ്സാണോ അറിയില്ല, കവണയാണത്. അപ്പോൾ ആ മുകളിലുള്ള കുട്ടി ആ കുട്ടിയുടെ അടുത്തുള്ള ഓരോ കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് ഈ താഴെയുള്ള പാവപ്പെട്ട കുട്ടി ഒരു കുടിലാണ്, ഒരു ചെറിയ ഷീറ്റ് വെച്ചുള്ളൊരു ചെറിയ വീടാണ്, ചേരി പ്രദേശത്തൊരു വീടാണ്. ആ ദരിദ്രനായ കുട്ടിയായിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ഓരോന്ന് കാണിക്കും, അതിനെ മറികടക്കുന്ന രീതിയിൽ മറ്റു കുട്ടി കാണിക്കും. ആ സിനിമയുടെ ഏറ്റവും അവസാനം എന്താ വെച്ചാൽ, എൻ്റെ ഓർമ്മയിൽ ഈ പാവപ്പെട്ട കുട്ടി പട്ടം പറപ്പിക്കുന്നതാണ് എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ പി വിളിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ ഒരു അതാണ് ടു എന്ന് പറയുന്നത്. ഇതിൽ ഇദ്ദേഹം സംഭാഷണം ഉപയോഗിച്ചിട്ടില്ല. ഇനി മറ്റൊരു ചെറിയ പടം പിക്കു എന്നുള്ളതാണ്. പിക്കു ഒരു കുട്ടിയുടെ കഥയാണ്. ആ ചിത്രത്തിൽ കാണുന്ന സ്ത്രീ അപർണാസൻ ഇന്ത്യൻ സിനിമയിൽ സംവിധായകയായിട്ട് ദേശീയ അവാർഡ് കിട്ടിയുള്ളൊരു സ്ത്രീയാണ് അപർണാസൻ. അപർണാസൻ സംവിധായികയാണ്,
സത്യത് റായയുടെ സിനിമയില് തീൻ കന്യ എന്ന് പറഞ്ഞ സിനിമയില് ആദ്യ നാളുകളിൽ കുട്ടിയായിരിക്കുമ്പോൾ അഭിനയിച്ചിട്ടുള്ള അല്ലെങ്കിൽ സമാപ്തി പറഞ്ഞ മൂന്ന് കഥയാണ് തീൻ കന്യ. ഇംഗ്ലീഷിൽ രണ്ട് കഥയുള്ളൂ, ടു ഡോട്ടേഴ്സ് എന്നാ പേര്. പക്ഷെ നമ്മൾ ഒക്കെ കണ്ടിട്ടുള്ളത് തീൻ കന്യ എന്ന പേരിലാണ്. അതില് സമാപ്തി എന്ന് പറഞ്ഞ ടാഗോറിന്റെ മൂന്ന് കഥകളാണത് തീൻ കന്യ. അതിലെ സമാപ്തി എന്ന് പറഞ്ഞ കുട്ടിയായിട്ട് അഭിനയിച്ചിട്ടുള്ള അപർണ സെനാണ് പിന്നീട് സംവിധായികയായിട്ട് ദേശീയ അവാർഡ് മേടിക്കേണ്ടത്. അവരാണ് അതിൽ അമ്മയായിട്ട്. അച്ഛനായിട്ട് വിക്ടർ ബാനർജി ആണെന്നാണ് എൻ്റെ ധാരണ. വിക്ടർ ബാനർജി എൻ്റെ ഒരു ധാരണ എം പി ആയിരുന്നു സംശയമുണ്ട്. എം പി ആയോ രാജ്യസഭ എം പി ആയോ ആയുണ്ടോ ബി ജെ പിയുടെ എം പി ആയുണ്ടോ സംശയമുണ്ട്. വിക്ടർ ബാനർജി ഇദ്ദേഹം വേറെ റായുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിക്കു ഇത് ഈ അച്ഛനും അമ്മയും മകനും ആണ് കേന്ദ്ര കഥാപാത്രം. വേറൊരാളുമുണ്ട്, പിക്കു എന്ന് പറഞ്ഞ ചെറിയൊരു കഥയുണ്ട്, ഒരു കഥാ സിനിമ. അതാണ് അതിലത്തെ ഒരു പോസ്റ്ററാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ രണ്ട് ഷോർട്ട് ഫിലിംസ്. ഞാൻ ഇനി രണ്ട് പടങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുന്നുള്ളൂ. പിക്കു തുടങ്ങുന്ന എങ്ങനെയാണ്, ഇനിയുള്ള രണ്ട് പിക്കു തുടങ്ങുന്നത് ഈ ക്യാമറ ഇവിടെ വെച്ചിട്ട് അതിങ്ങനെ നേരത്തെ കാണിച്ച പടത്തിൽ നിന്ന് കുറേ ഫോട്ടോസ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പിക്കുവിൻ്റെ ആ കുട്ടിയുടെ ഫോട്ടോ തോന്നുന്നു. ഇതിങ്ങനെ പതുക്കെ പാൻ ചെയ്തിട്ട് ക്യാമറ പോവും, അങ്ങനെയാണ്. എന്നിട്ട് അച്ഛനെ കാണിക്കും, അങ്ങനെയാണ്. പിക്കു എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു ദിവസമൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. ഇനി ഇതേ രണ്ട് സിനിമകൾ ഹിന്ദിയിൽ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് സദ്ഗതി, അത് ടെലിവിഷന് വേണ്ടി എടുത്തിട്ടുള്ളതാണ്. സദ്ഗതി ഇത് പ്രേംചന്ദിൻ്റെ ഒരു കഥയെ ആധാരമാക്കിയിട്ടാണ്. സദ്ഗതി സത്യജിത് റായയുടെ ഏറ്റവും കുപിതമായ അല്ലെങ്കിൽ ഒരേ ഒരു കുപിതമായ സിനിമ എന്ന് ആൾക്കാർ പറയാറുള്ളത്. ഒരു ഒരു ക്രുവൽറ്റി അദ്ദേഹത്തിൻ്റെ സിനിമയിലില്ല. ക്രുവൽറ്റി അല്ല, ക്രോധം അദ്ദേഹത്തിൻ്റെ സിനിമകളില്ല. ക്രുവൽറ്റിയും പതിവില്ല, ക്രൂരതയും മറ്റു സിനിമകളിൽ പതിവില്ല. അത്തരങ്ങളൊന്നും കാണിക്കാറില്ല. ഇതിലാണ് ക്രൂരതയുള്ളത്. ക്രോധവും ക്രൂരതയുമുള്ള ഒരു സിനിമയാണത്. ഓംപുരിയാണ് ഇതിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഓംപുരിയും പിന്നെ സ്മിത പട്ടീലുമാണ് ഇതിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ തൊട്ടുകൂടായ്മയാണ് ഈ സിനിമയിൽ പ്രധാനപ്പെട്ട വിഷയം. പ്രേംചന്ദിൻ്റെ കഥയാണ്, പ്രേംചന്ദിൻ്റെ തന്നെ മറ്റൊരു കഥയാണ് ശത്രുഘ്നൻ കി ലാഡി, ചതുരംഗം കളിക്കാർ എന്നുള്ളത്. അതും ഇത് ഹിന്ദിയിൽ എടുക്കേണ്ടത്. സഞ്ജീവ് കുമാർ, അബ്ജിത് ഖാനൊക്കെ അഭിനയിച്ചിട്ടുള്ള, അത് ചെസ്സാണ്, ചതുരംഗം കളിക്കാറാണ്, ശത്രുഘ്നൻ കി ലാഡി. അതിൽ നമ്മളിപ്പോൾ കാണുന്ന ഒരു രംഗം, അതിൽ രാജാവ് ഇന്ത്യയുടെ അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാണെന്ന് തോന്നുന്നു, അംജദ് ഖാനാണ്. ഷോലയെ പറഞ്ഞ സിനിമയിൽ വില്ലനായിട്ട് തിനോ ബച്ച്കയ എന്ന് പറയുന്ന ആ വില്ലനാണ് അഭിനയിച്ച അംജദ് ഖാനാണ് ഇതിലെ രാജാവായിട്ട് ചക്രവർത്തിയായിട്ട് അഭിനയിക്കുന്നത്. മറ്റത് പിന്നീട് ചാപ്ലിനെ പറ്റിയൊക്കെ സിനിമ എടുത്തിട്ടുള്ള റിച്ചാർഡ് ആറ്റൻബറോണ്, അദ്ദേഹമാണ് അതിൽ ഓട്രം എന്ന് പറയുന്ന ഒരു വൈസ്രായിട്ട് അഭിനയിക്കുന്നത്. അവസാനത്തെ മുഗൾ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ കിരീടം അടിയറ വയ്ക്കുന്നതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരുന്നു, അവസാനം ബ്രിട്ടീഷുകാർക്ക് മുഗൾ ചക്രവർത്തി കിരീടം അടിയറ വയ്ക്കുന്ന രംഗമാണ് ഈ രംഗം എടുത്തു പറയാനുള്ള രംഗമാണ്. ഇതിലൊരു രംഗമുണ്ട്, അതായത് സത്യജിത് റായയുടെ പ്രധാനപ്പെട്ട ഒരു സിനിമയിലെ ഒരു നിരീക്ഷണം എന്താണെന്ന് വെച്ചാൽ, സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യം, പ്രധാനപ്പെട്ട രംഗം എപ്പോഴും നിശബ്ദമായിരിക്കും എന്നിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ദ പീക്ക് മോമെന്റ് വിൽ ഓൾവേസ് ബി സൈലന്റ് എന്നും മറ്റും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ദ പീക്ക് മോമെന്റ് വിൽ ഓൾവേസ് ബി സൈലന്റ് എന്ന് പറയാറുണ്ട്. ഇതിൽ ഈ സിനിമയിൽ ഏകദേശം ഒരു മിനിറ്റോ അര മിനിറ്റോ മറ്റോ ഈ രാജാവ് മുഗൾ ചക്രവർത്തി ഈ കിരീടം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്, കൊടുക്കുന്നില്ല, മറ്റത് മേടിക്കണമില്ല. എന്നിട്ട് അര മിനിറ്റോ ഒരു മിനിറ്റോ മറ്റോ നിശബ്ദതയാണ്, അങ്ങനെ ഒരു രംഗമുണ്ട്. അപ്പം ഇത് പലരും എടുത്തു പറയാറുണ്ട്, ശത്രുഘ്നൻ കി ലാഡി എന്നുള്ള ചതുരംഗം കളിക്കാർ. അതായത് ഈ സിനിമയിൽ രാജ്യം
ഇങ്ങനെ രാജഭരണം ശ്രദ്ധിക്കാണ്ട് ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജാവ് വേറൊരു പ്രഭു ഒറ്റയായിട്ട് ഈ അതൊന്നും അത്ര ശ്രദ്ധിക്കാണ്ട് അപ്പൊ ആ ഒരു സിനിമയാണ് പ്രേംചന്ദിന്റെ തന്നെ ഒരു കൃതിയെ ആധാരമാക്കിയിട്ട് ഒരു ചെറുകഥയെ ആധാരമാക്കിയിട്ട് എടുത്തുള്ള സിനിമയാണ് ശത്രുഞ്ജ് കി ഖിലാഡി എന്നുള്ളത്. ഞാൻ എല്ലാ സിനിമകളെ കുറിച്ചൊന്നും പരിചയപ്പെടുത്തിയിട്ടില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു എന്നുള്ളൊരു ആശയം വ്യക്തമാക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ വിവിധ ഇദ്ദേഹത്തിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കാര്യങ്ങൾ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച കാര്യം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത്. ഇനി ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. നിങ്ങൾക്കിത് പഠിക്കാനുണ്ടോ? സത്യത്തിനെ പഠിക്കാനുണ്ടോ? അത് ടീച്ചറോട് ചോദിക്കണമെന്ന് വിചാരിച്ചതാ, മറന്നുപോയി. അമിത ടീച്ചർ, ഈ സത്യത്തിനെ പഠിക്കാനുണ്ടോ അവിടെ കുട്ടികൾക്ക്? ഡിജിറ്റൽ ഫിലിം പ്രൊഡക്ഷൻകാർക്ക് ഉണ്ട് സാർ. ഉണ്ട് അല്ലേ? ഇംഗ്ലീഷുകാർക്കില്ല. മാസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ? ചിലയിടത്ത് പഠിക്കാനുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുണ്ടോ സംശയം? എം എ കേറ്റ് അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചിലടത്ത് സംസാരിച്ചിരുന്നു. അവന് ഗുരുവായൂരപ്പൻ കോളേജിൽ അവർക്ക് വേണ്ടിയിട്ട് എം എ കുട്ടികൾക്ക്, എം എ ഇംഗ്ലീഷ് കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കാൻ കാരണം എനിക്ക് തോന്നണം അവർ പഠിക്കാണ്ടായിരുന്നു എന്നാണ്. അതായത് ലോക സിനിമയിൽ നമുക്ക് അഭിമാനത്തോടു കൂടി ഒരു പേര് പറയാൻ പറ്റുന്നത് സത്യത്രയുടെ പേരാണ്. അതിലെന്തെങ്കിലും ഒരു രംഗമെടുത്ത് പറയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ തീവണ്ടി കാണാനായിട്ട് ഈ രണ്ട് കുട്ടികൾ പോകുന്ന രംഗം എടുത്ത് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കേട്ടിട്ടുള്ള ഇത്ര നേരം കേട്ടിരുന്ന നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കായനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ, എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനാണെങ്കിൽ അങ്ങനെയാവാം. ഞാനൊരു ലേഖനം കുറച്ച് കൊല്ലം മുമ്പ് സമകാലികനായ റായ് എന്ന് വിട്ടൊരു ലേഖനം എഴുതിയിരുന്നു. അത് പെട്ടെന്ന് തപ്പിയപ്പോൾ കിട്ടിയില്ല. അങ്ങനെയായിട്ട് അവർ സഞ്ചാരിയുടെ വീട് പെട്ട് ഞാൻ ഈ പുസ്തകം അപ്പോൾ തപ്പിയപ്പോൾ കാണാനില്ല. ഈ സമകാലികനായ റായ് എന്താ ഞാൻ തന്നെ മറന്നു. അത് തപ്പി എടുക്കാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. അത് ഒരു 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 കാര്യം കൂട്ടിച്ചേർക്കേണ്ടത്, സത്യത്രായയുടെ കാലഘട്ടത്തിൽ തന്നെ ബംഗാളിലെ ഋത്വിക് ഘട്ടക്ക് ഉണ്ടായിരുന്നു. ഋത്വിക് ഘട്ടക്ക് സിനിമയുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ അധികം സിനിമ എടുത്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും അവസാനം എടുത്ത സിനിമ അദ്ദേഹം നായകനോട് അഭിനയിച്ച ജുക്തി ദാക്കോർ ഗാപ്പോ, പിന്നെ അദ്ദേഹം മെഗാ ഡാക്കാതാര, സുവർണരേഖ, നാഗരിക്, അചാന്ത്രിക്, ഒരു ഒരു കാറിനെ സ്നേഹിച്ച ഒരു മനുഷ്യൻ്റെ ആ വിചിത്ര ബന്ധത്തെക്കുറിച്ചുള്ള സിനിമ അചാന്ത്രിക്കൊക്കെ അടുത്തുള്ള ഋത്വിക് ഘട്ടക്ക്, അവരുടെ മിണാൽസൺ സത്യത്രയുടെ അതേ കാലഘട്ടത്തിൽ പുറനാടുകളിലും അംഗീകാരം നേടി മിണാൽസൺ, മിണാൽസണിൻ്റെ ഏക് ദിൻ പ്രതിദിൻ, ഭുവൻ ഷോ, ഇന്ത്യൻ നവതരംഗ സിനിമയുടെ ഉദ്ഘാടന ചിത്രമായിട്ട് ചിലർ പറയാറുള്ളത് ഭുവൻ ഷോ ആണ്. വനഫൂലിൻ്റെ കൃതി ആധാരമാക്കിയിട്ടുള്ള ഭുവൻ ഷോ. ആ സിനിമയിലും നമ്മൾ നേരത്തെ കണ്ട ഉൽപ്പൽദത്ത് ആഗന്തുക്കലെ അയാളാണ് അതേ നടനാണ് അഭിനയിച്ചിട്ടുള്ളത് കേന്ദ്ര കഥാപാത്രത്തെ. അത് മലയാളത്തിൽ അതിൻ്റെ ഒരു രൂപം ഒരു ഒരു വന്നിട്ടുള്ളത് അതിന് പേര് ഞാൻ മറന്നു. മമ്മൂട്ടി അഭിനയിച്ച ഒരു സിനിമയുണ്ട്, ഏതാ പടം ഞാൻ മറന്നു. അത് ഡിജിറ്റല് ഈ പഠിക്കുന്ന കുട്ടികൾ റായ് പഠിക്കാനുള്ള അവർക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ സാർ. സാർ എൻ്റെ പേര് നിയാസ് എന്നാണ്. ഒരു ചോദ്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ ഈ സത്യജിത് റായ് റിയലിസം, അതായത് വിക്ടോറിയ ഡി സീക്കനൊക്കെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തെന്ന് പറയുന്നില്ലേ, പക്ഷെ അദ്ദേഹം
അദ്ദേഹത്തിനെ പ്രേക്ഷകർ അങ്ങനെ വിശേഷിപ്പിക്കുമ്പോൾ അദ്ദേഹം അതിൽ നിന്ന് മാറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നൊരു ഇത് കേട്ടിട്ടുണ്ടല്ല. അതായത് ഇനി റിയലിസം മാത്രം ആണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമ ഭയങ്കര റിയൽ ആയി പോകുന്നതിൽ നിന്ന് അത്ര ഒരു മേക്കിംഗ് രീതിയിൽ നിന്ന് അദ്ദേഹം മാറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നത്. എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല സാറിന്, അതിനെ പറ്റി എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് ക്ലിയർ ചെയ്ത് തരായിരുന്നു. അതെ, മാറാൻ ശ്രമിച്ചു എന്ന് എനിക്കറിയില്ല. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നമ്മളെപ്പോഴും ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ആ സിനിമയുടെ പേരിലേക്ക് നമ്മൾ പിന്നീട് അറിയാം. അതിന് രക്ഷപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതായത് മറ്റുള്ളവരുടെ കണ്ണിൽ. പക്ഷെ അദ്ദേഹം ആ ന്യൂറിയലിസ്റ്റ് രീതിയിൽ പിന്നെ സിനിമ എടുത്തു എന്ന് എനിക്ക് തോന്നില്ല. അതായത് ബൈസിക്കിൾ തീവ്സ് അദ്ദേഹത്തിന് സ്വാധീനിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ ബോധപൂർവം മാറാൻ വേണ്ടിയിട്ടില്ല. സാധാരണഗതിയിൽ കലാകാരന്മാരെ കലാകാരികളൊക്കെ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ സ്വയം ആവർത്തിക്കാതിരിക്കാൻ നോക്കുക. നേരത്തെ ചെയ്തത് എത്ര പ്രശസ്തി നേടിയാലും എത്ര അംഗീകാരം നേടിയാലും എത്ര വിജയിച്ചാലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് റായും അങ്ങനെ ബോധപൂർവമായിട്ടാവണമെന്നില്ല, ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് റായ് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് ബോധപൂർവമായിട്ട് മാറാൻ ശ്രമിച്ചോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് അസ്വസ്ഥനാക്കിയിട്ടുണ്ടാവും ഈ ലേബല്. ഒരു വിജയം എപ്പോഴും ആ വിജയത്തിൽ നമ്മളെ ആ ലേബലിൽ നമ്മളെ തളച്ചിടാനായിട്ട് പത്രപ്രവർത്തകരാണ് സത്യത്തിൽ ഈ ലേബല് കൊടുക്കുക. എപ്പോഴും അത് ഒരു വലിയ പ്രശ്നമാണ്. നിരൂപകർ പത്രപ്രവർത്തകരാണോ നിരൂപകരാണോ അറിയില്ല. നമുക്ക് ഈ വർഗീകരണം ഇപ്പൊ ഞാൻ സംസാരിക്കുകയാണ്, സംസാരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും എന്താ വേണ്ടത്? ഇപ്പോൾ തരംതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഒന്നാമതായി, രണ്ടാമതായി, മൂന്നാമതായി എന്നൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഒരു കലാകാരനോ കലാകാരിയോ ചെയ്യുന്നത് അങ്ങനെയല്ല. കലാകാരനോ കലാകാരിയോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കുറിപ്പൊക്കെ എടുത്തിട്ടുണ്ടാവും, ഒക്കെ ശരിയാണ്. ഏറ്റവും അവസാനം അതിനെയൊക്കെ അക്കമിട്ടുള്ളതൊക്കെ മറന്നിട്ട് എല്ലാം കൂടിയിട്ട് അതിനെയൊക്കെ ഒന്നിനും ലയിപ്പിച്ചിട്ട് ഒരു സമഗ്രത ഉണ്ടാക്കാൻ ശ്രമിക്കാം. പ്രായം അങ്ങനെയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബോധപൂർവമായിട്ട് അദ്ദേഹം ന്യൂറിൽ സിനിമ എടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത്, അതായത് പിന്നീട് അങ്ങനെ ചെയ്തു എനിക്ക് തോന്നില്ല. അങ്ങനെ ഒരു നിരൂപകരുടെയോ പത്രപ്രവർത്തകരുടെയോ ഈ പരാമർശം അദ്ദേഹത്തിനെ അലോസരപ്പെടുത്തിയിരിക്കാമെന്നാണ് തോന്നുന്നത്. പിന്നെ വൈവിധ്യമാർന്നുള്ള സിനിമകൾ എടുത്തുള്ള ആളാന്ന് എനിക്ക് തോന്നണം. ഞാൻ പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നൊരു പടം ഉണ്ടായിരുന്നു, ആ പടത്തിൻ്റെ പേര് പരഷ് പത്തർ, ഫിലോസഫർ സ്റ്റോൺ എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് പേര് കാണുന്നത്. നമ്മുടെ മലയാളിയായിട്ടുള്ള മലയാള സിനിമയിലെ പ്രമുഖ സംവിധായകനായിട്ടുള്ള കെ ജി ജോർജ്, അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ പലപ്പോഴും പറയാറുള്ളത്, പല ജോണറിലുള്ള സിനിമ എടുക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. പല ജനുസിൽപ്പെട്ട എൻ്റെ സുഹൃത്ത് സി എസ് വെങ്കടേശ്വരൻ അദ്ദേഹം ജോണറിന് മലയാളത്തിൽ പറയാറുള്ളത് ജനുസ് എന്നാണ്. വ്യത്യസ്ത ജനുസുകളിലുള്ള സിനിമകൾ എടുക്കുവാനായിട്ട് ആണ് താൻ ശ്രമിക്കുന്നത് എന്ന് കെ ജെ ജോർജ് പറയാനുണ്ടായി. അതേപോലെ വ്യത്യസ്തമായ ജോണറുകളിൽ സിനിമ എടുത്തിട്ടുള്ള സത്യത്ര. പക്ഷെ ആ സിനിമകളെല്ലാം നമ്മൾ കണ്ടിരിക്കണം എന്നില്ല. ഉദാഹരണത്തിന് എൻ്റെ മക്കള്, അവർക്കൊക്കെ മക്കളായി, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. ആ രണ്ട് ആൺകുട്ടികൾക്ക് ഓരോ പെൺകുട്ടികളാണ്. അതിൽ ഒരു മകന് 4 വയസ്സുള്ള പെൺകുട്ടി, മറ്റൊരു മകന് 2 വയസ്സുള്ള പെൺകുട്ടി. അതങ്ങനെ മുത്തച്ഛനായിട്ടുള്ള ഞാൻ ഇപ്പോൾ ഓർക്കുന്നൊരു കാര്യം, എൻ്റെ രണ്ട് കുട്ടികൾ മക്കൾ ആൺകുട്ടികൾ, അവർ കുട്ടികളായിരിക്കുമ്പോൾ 4 വയസ്സോ 5 വയസ്സോ അല്ലെങ്കിൽ 8 വയസ്സോ ഒക്കെ ഉള്ള സന്ദർഭത്തിൽ അവരെ കാണിച്ച ഒരു സിനിമയാണ് റായുടെ സിനിമയാണ്, അവരാസ്വദിച്ചൊരു സിനിമയാണ് ഭൂമി ഗാന ബാഗ ബായന്. ഭൂമി പാടുന്നു, ബാഗ നൃത്തം ചെയ്യുന്നു, കുട്ടികൾക്കുള്ള സിനിമയാണത്. അതിലൊരു പാട്ടുണ്ട്, ഒരു നോൺസെൻസ് പോലത്തെ ഒരു പാട്ടുണ്ട്, അല്ലെ ഭരതനാട്യത്തിൻ്റെയൊക്കെ ചുവടുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വിചിത്രമായ ഒരു ഭൂതം നൃത്തമൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ അത് കണ്ടിട്ട് പിന്നീടും ആ പാട്ട് കാണാനായിട്ട് കുട്ടിക്കാലത്ത് പറയാറുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. സത്യത്രായ് ഒരു ന്യൂറിയൽസ് ഫിലിം മേക്കറാണ് എന്നുള്ള ഒരു ലേബൽ അദ്ദേഹത്തിന് ഉണ്ട്. എങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ അങ്ങനെ കാണാറില്ല. ആദ്യത്തെ ഒരു സിനിമ
നിർമ്മിക്കുന്നതിന് പ്രചോദനമായത് ബൈസിക്കിൾ തീവ്സ് ആണ് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം 100 സിനിമകൾ ലണ്ടനിൽ കണ്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ജോലിയുടെ ഭാഗം പഠിച്ചെന്ന സന്ദർഭം ആ ചലച്ചിത്ര അനുഭവമാണ്, കാണി എന്നുള്ള അനുഭവമാണ് അദ്ദേഹത്തിന് സിനിമയിലേക്ക്, സംവിധാനത്തിലേക്ക്, സിനിമ ചലച്ചിത്ര സംഗീതം ചെയ്യുന്നതിലേക്കൊക്കെ. അത് മ്യൂസിക് സംവിധാനം ചെയ്ത കാര്യം പറഞ്ഞല്ലോ, ഷേക്സ്പിയർ വാല തുടങ്ങിയ സിനിമകൾക്ക് വേണ്ടിയിട്ട് അതിലേക്കൊക്കെ നയിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ, ഇപ്പോൾ പാരിഷ് പത്ര ഒരു കോമഡിയാണ്, പിന്നെ അദ്ദേഹത്തിന് ജോയ് ബാബ ഫേലുനാഥ് ഡിറ്റക്റ്റീവ് സിനിമയായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ 36 സിനിമ മൊത്തത്തിലുണ്ട്, ഹ്രസ്വ ചിത്രങ്ങളും ഡോക്യുമെൻ്ററിയൊക്കെ അടക്കം. ആ 36 സിനിമകൾ എടുത്താൽ എനിക്ക് തോന്നുന്നത് ഈ ന്യൂറിയലിസത്തിൻ്റെ ഒരു ലേബലിൽ അദ്ദേഹത്തിന് ഒതുക്കാൻ പറ്റില്ല എന്നാണ്. ബൈസിക്കിൾ തീവ്സിന് നമ്മൾ ന്യൂറൽ സിനിമയായിട്ട് പറയുന്നു, ശരി, ഈ പതേ പാഞ്ചാലിയെ പറ്റി വേണമെങ്കിൽ കുറച്ച് പറയാം, പക്ഷെ അതുപോലും ശരിയല്ല. കാരണം പലരും, ഞാൻ പറഞ്ഞല്ലോ, പോയറ്റിക് റിയലിസം ആണ് അദ്ദേഹത്തിൻ്റെ റിയലിസം എന്നാണ് പറഞ്ഞത്. ന്യൂറിയലിസം അല്ല അത്, പോയറ്റിക് റിയലിസമാണ് എന്നൊരു നിരീക്ഷണം. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ഞാനും കണ്ടു വെച്ചിട്ട് ഇപ്പൊ നിയർ റിയലിസം അതിലൊരു വ്യത്യസ്തത അണിയിട്ടുണ്ട് നല്ല രീതിയിൽ. ഓക്കെ സാർ, താങ്ക് യു. ചീഫ് ഗസ്റ്റ് രാജകൃഷ്ണൻ സാർ ഒരു കാര്യം പറഞ്ഞു, അതായത് ട്രഡീഷണൽ ലിറ്ററേച്ചർ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് യൂഷ്വലി ഫിലിം സ്റ്റഡീസ് പഠിപ്പിക്കുന്നത് ഒരു പുസ്തകം പഠിപ്പിക്കുന്നത് പോലെയാണ്, ഒരു സിനിമയെ ശരിക്കും നോക്കിക്കാണുന്ന ഒരു രീതിയല്ല. എന്നിട്ട് സാർ വളരെ കോൺഫിഡൻസ് ആയിട്ട് വന്നൊരു പേരാണ് ഷൺമുഖദാസ് സാറിനെ പോലെയുള്ള ആൾക്കാരുടെ ക്ലാസ് ഒക്കെ ഇടയ്ക്ക് കുട്ടികളെ കേൾപ്പിക്കണം, അതാണ് അതിൻ്റെ ഒരു റെഫറൻസ് അങ്ങനെ പറയേണ്ടേ. അപ്പോൾ ഇപ്പൊ നമ്മുടെ ബി എ ഇംഗ്ലീഷ് കുട്ടികൾക്ക് 6th സെമസ്റ്ററിൽ പുതിയതായിട്ട് കോർ കോഴ്സ് ആവുകയാണ് ഫിലിം സ്റ്റഡീസ്. അപ്പൊ നമ്മള് ടീച്ചേഴ്സ് നമ്മള് കുറെ സിനിമകൾ കാണും, കുറച്ച് പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട് എന്നതിലുപരി കുറെ സിനിമകൾ കാണുന്നതിന് വളരെ പ്രധാനമാണ്. അത് തന്നെ അറിയാതെ അബോധത്തില് നമ്മൾ സ്വാധീനിക്കുന്നതായി തോന്നുന്നത്, അത് ദാറ്റ് ഇറ്റ്സെൽഫ് കുഡ് ബി എ റിയൽ എഡ്യൂക്കേഷൻ. ഡിഫറെന്റ് വെറൈറ്റി ഉള്ള സിനിമ, എല്ലാ തരം സിനിമകളും, ഓൾ സോർട്സ് ഓഫ് ഫിലിംസ്, അത് മെയിൻ സ്ട്രീമോ ആർട്ട് ഹൗസോ. ആർട്ട് ഹൗസ് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ആ വാക്ക് ഒന്ന് ഞാൻ പറയാം, ടീച്ചർ പറയുന്നതിനിടയ്ക്ക് പറയുന്നത് ശരിയല്ല, ടീച്ചർ ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടൊന്ന് ഓർമ്മിച്ചു. ആർട്ട് ഹൗസ് എന്നുള്ളത്, ഈ ആർട്ട് ഹൗസ് എന്നാണ് ഇപ്പോൾ ഒരു പ്രയോഗമുള്ളത്. അത് എങ്ങനെയാ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ, മുമ്പ് വളരെ മുമ്പ് ഇങ്ങനെ ആർട്ട് സിനിമ എന്നോ മുഖ്യധാരാ സിനിമ എന്നോ കോമഡി എന്നോ അങ്ങനെ ഒന്നുമില്ല. ആദ്യം സിനിമ ഉണ്ടായി, സിനിമ ഉണ്ടായ ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഓരോ വിഭജനങ്ങൾ ഈ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ എഴുതുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്നത്. അങ്ങനെ വന്നിട്ടൊരു പ്രയോഗമാണ് കച്ചവട സിനിമ, ആർട്ട് സിനിമ എന്നുള്ളത്. അവാർഡ് സിനിമ എന്നും പറയാറുണ്ട്, അങ്ങനെയാണ് ഫെസ്റ്റിവൽ സിനിമ എന്ന് പറയാറുണ്ട്. പക്ഷെ നിരൂപണത്തിൽ ഇപ്പൊ പൊതുവേ ഉപയോഗിക്കുന്ന പ്രയോഗങ്ങൾ ഇതാണ്, ആർട്ട് ഹൗസ് സിനിമ എന്നും മെയിൻ സ്ട്രീം സിനിമ എന്നുമാണ് പൊതുവേ രീതി. കാരണം വെച്ചാൽ ഒരു കാലത്ത് സിനിമാ നിരൂപണത്തിൽ, ഗൗരവമുള്ള സിനിമാ നിരൂപണത്തിൽ, വെറും റിവ്യൂ അല്ല ഉദ്ദേശിക്കുന്നത്, അത്തരം നിരൂപണത്തിൽ ഈ ആർട്ട് എന്ന് പറയുന്ന അവാർഡ് കിട്ടുന്ന സിനിമകളെ കുറിച്ച് മാത്രമേ എഴുതാറുള്ളൂ. അപ്പം ഞാൻ ആ തരത്തിൽ സിനിമകളെ കുറിച്ച് എഴുതുന്ന ഒരാളാണ്. അല്ലാതെ ഞാൻ എഴുതിയിട്ടുള്ള അടുത്ത കാലത്ത് സത്യനെ കുറിച്ചൊരു ഓർമ്മക്കുറിപ്പ് എഴുതി, സത്യം നിലവിൽ വരുമ്പോൾ എന്ന് പണ്ടൊരു ലേഖനം എഴുതി, മലയാളം വാരികയിൽ കുറച്ച് 3-4 ലക്കം മുമ്പ് ഒരു കവർ സ്റ്റോറിയായിട്ട് വന്നിരുന്നു അത്. കാരണം സത്യം മരിച്ചിട്ട് ജൂൺ 15 50 ആവുന്ന സന്ദർഭത്തിൽ ഒരു കവർ സ്റ്റോറിയായിട്ട് വന്നു, ഞാൻ അറിയാണ്ട് അയച്ചൊരു ലേഖനമാണത്. അപ്പോഴാണ് അത് കവർ സ്റ്റോറി ഇടാൻ കാരണം, അത് മരിച്ചിട്ട് 50 ആവുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എഴുതുന്ന ഇത്തരം സിനിമകളാണ്, അതായത് എൻ്റെ ടീച്ചറുടെയൊക്കെ പോലെ തന്നെ എൻ്റെയൊക്കെ ഒരു
വിദ്യാഭ്യാസ രീതി ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുന്നു, മലയാളത്തിൽ മലയാളം ലേഖനങ്ങൾ എഴുതുന്നു. അപ്പോൾ സാഹിത്യമാണ് പ്രധാനപ്പെട്ട എൻ്റെ എഴുത്തിൻ്റെ ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്കൊക്കെ ആശയങ്ങൾ പ്രധാനമാണ്. ഞാൻ ഒരു ലേഖനം പണ്ട് എഴുതിയുള്ളത് എന്തിനെ കുറിച്ചാണ് സിനിമ എന്നാണ്. ഈ ഈ ഒരു പ്രശ്നം എടുത്തിട്ട് ഞാൻ എഴുതിയ ലേഖനമാണ് എന്തിനെ കുറിച്ചാണ് സിനിമ. എപ്പോഴെങ്കിലും ഒരു പുസ്തകമായിട്ട് അത്ര ലേഖനങ്ങൾ ചേർത്ത് എഴുതുകയാണെങ്കിൽ അതിൻ്റെ പേര് എന്തിനെ കുറിച്ചാണ് സിനിമ എന്നും അങ്ങനെ എന്തൊരു പേരിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ എഴുതുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആശയങ്ങൾ വേണം എപ്പോഴും. ഈ എങ്ങനെ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്താണ് ഉള്ളടക്കം കോണ്ടന്റ് ആണ് നമ്മൾ കൂടുതൽ ഊന്നുന്നത്. പക്ഷെ ഞാൻ എനിക്ക് തോന്നിയ ഒരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തുടക്കം മുതലേ കുറേശ്ശെ എൻ്റെ സിനിമയിൽ അതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എലിപ്പത്തായം എന്നുള്ള സിനിമ 83 മറ്റോ ഞാൻ എഴുതിയുള്ള ലേഖനമാണ്. അതിപ്പോൾ എലിപ്പത്തായം എന്നുള്ള തിരക്കഥയുടെ അവതാരിക പോലെ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഞാനൊരു ഫിലിംസിൻ്റെ സൂവനിൽ എഴുതിയൊരു ലേഖനമാണ്. സത്യത്തിൻ യാഥാർത്ഥ്യത്തിൻ്റെ ബ്രഹ്മാത്മകമായ മുഖം എന്ന പേരിൽ ഞാൻ എഴുതിയ ഒരു ലേഖനമാണ്, ഒരു പഠനമാണെന്ന് വേണമെങ്കിൽ പറയാം. അത് പിന്നീട് തിരക്കഥ അച്ചടിച്ച് വന്നപ്പോൾ ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇറക്കിയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ട് അതങ്ങനെ ഉപയോഗിച്ചതാണ്. അപ്പോൾ അതിൽ തുടക്കത്തിൽ 2 പാരഗ്രാഫ് അതിന് മാറ്റിയിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അത് വേറൊരു സിനിമയെക്കുറിച്ച് പറയുന്നതാണ്, സർവൈവേഴ്സിനെ കുറിച്ച്. അപ്പോൾ അതില്ലാണ്ടാണ് അതുള്ളത്. അപ്പോൾ ആ ആ സിനിമയിൽ ഞാനിപ്പോൾ യാഥാർത്ഥ്യത്തിൻ്റെ ബ്രഹ്മാത്മകമായ മുഖം എന്ന് പറയുമ്പോൾ ആ ആ സിനിമയിൽ ഞാൻ ഇതൊന്ന് ക്ഷമിച്ചില്ലെന്നാണ് തോന്നുന്നത്. സത്യത്തിൽ രാജകൃഷ്ണൻ തന്നെ അദ്ദേഹം 85 മുമ്പ് എനിക്കൊരു കത്ത് അയച്ചത് ഓർമ്മയാണ്. അന്ന് എനിക്ക് പരിചയമില്ല യാഥാർത്ഥ്യ ഈ ഈ എലിപ്പത്തായത്തെക്കുറിച്ചും അതേപോലെ അടൂരിൻ്റെ അദ്ദേഹത്തിൻ്റെ പിന്നത്തെ പടയതാണ് അജയൻ കഥാപാത്രമുള്ള അനന്തരം, അനന്തരത്തെക്കുറിച്ച് ഞാനൊരു പഠനം എഴുതിയിരുന്നു. അപ്പോൾ ഇത് രണ്ടും വന്നത് അധികം ആൾക്കാർ വായിക്കാത്ത ചിലതിലായിരുന്നു, മെയിൻ സ്ട്രീം പ്രസിദ്ധീകരണങ്ങളായിരുന്നില്ല അക്കാലത്ത്. ഞാൻ എഴുതിയിരുന്ന ഫിലിംസിൻ്റെ സുവനീറിലോ അല്ലെങ്കിൽ ലിറ്റ് മാസികകളിലൊക്കെയാണ്. 87 ശേഷമാണ് ഞാൻ മാതൃമീ ആഴ്ച പതിപ്പോ അല്ലെങ്കിൽ കലാകൗമുദി അതിലൊക്കെ എഴുതാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ രാജകൃഷ്ണൻ അദ്ദേഹം എനിക്കൊരു കത്ത് എഴുതിയിരുന്നപ്പോൾ ഓർമ്മയുണ്ട്. ആദ്യമായിട്ട് അദ്ദേഹം എനിക്കൊരു കത്ത് എഴുതി, പരിചയമില്ല എഴുതാണ്ട്. അപ്പം ഞാൻ ഈ എലിപ്പത്തായത്തിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതിൽ എന്താണ് പറയാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ആ ഉള്ളടക്കം എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ രൂപത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ചാരുലത എടുക്കാം. അത് ചാരുലതയെപ്പറ്റി ഞാൻ എൻ്റെ സഞ്ചാരിയുടെ വീടുള്ള ലേഖനമുണ്ട്, അകത്തളത്തിലെ സ്ത്രീ. ഞാൻ ഈ പറഞ്ഞ എങ്ങനെയാണ് നമ്മൾ സിനിമയുടെ ഭാഷയിൽ പഠിക്കുക. അപ്പോൾ അകത്തളത്തിലെ സ്ത്രീ എന്നാണ് ഞാൻ ഈ ചാരുലതയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ലേഖനത്തിൻ്റെ പേര്. അപ്പം അതിൽ ആ ശീർഷകത്വത്തിൽ ഞാൻ അത് പലപ്പോൾ പറയുന്നൊരു ഉദാഹരണമാണ്, കേട്ടിട്ടുള്ളവർ ആവർത്തിക്കപ്പെടുന്നതായിട്ട് തോന്നും. ആ ശീർഷകം വീടിൻ്റെ ഉള്ളിൽ കഴിയുന്നൊരു സ്ത്രീ, അതാണ് അകത്തളത്തിലെ സ്ത്രീ. ഭാര്യയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ കഥയാണ്. ആ സ്ത്രീ പുറത്തേക്ക് പോകുന്നതിനെ കുറിച്ചിട്ടാണ്. അതായത് അവരുടെ ജീവിത ധർമ്മം എന്ന് പറയുന്നത് ഭാര്യയായിരിക്കാം, കുടുംബിനിയായിരിക്കാം, അവർക്ക് കുട്ടികളില്ല. അങ്ങനെയുള്ളൊരു സ്ത്രീ എഴുത്തുകാരിയാവുന്നതാണ്, അവർ വീടിന് പുറത്തേക്ക് അല്ലെങ്കിൽ പുറം ലോകത്തേക്ക് ഇറങ്ങുന്നതാണ്. വീടിൻ്റെ പുറം ലോക അത് ഈ ടാഗോറിൻ്റെ കൃതിയാണല്ലോ ചരുലത, നഷ്ടനീട്. ഇതും അതുപോലെ ഗരേ ബൈരേ, വീട്ടിലും പുറത്തും, 1920 മലയാളത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ടു വന്ന കൃതിയാണ് ടാഗോറിൻ്റെ വീട്ടിലും പുറത്തും. ഈ പേരിൽ മലയാളത്തിലെ പ്രധാനപ്പെട്ടൊരു ചെറുകഥാകൃത്തായുള്ള ഗീതാഹരിൻ ഒരു കഥ എഴുതിയിട്ടുണ്ട്, വീട്ടിലും പുറത്തും എന്ന പേരിൽ. അതിന് ആധാരം ഈ സിനിമയും കൂടിയാണ്. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഗീത ആ സിനിമ കാണാനുള്ളൊരു കാരണം ഞാനാണ്. ഇന്ന് കാസറ്റിൻ്റെ കാലമാണ്, ആ കാസറ്റ് ഞാനാണെന്ന് ഗീതയ്ക്ക് കൊടുത്തത്, ഈ ഗരേ ബൈരയുടെ. അതിൽ വീടും പുറത്തും എന്നാണ് പറയുന്നത്, അങ്ങനെയുള്ള ഒരു പേര്. ചാരുലതയിൽ വീട് മാത്രമാണ്, രണ്ടോ മൂന്നോ വട്ടേ പുറത്തേക്ക് പോകുന്നുള്ളൂ. പക്ഷെ അവിടെ പുറത്തേക്ക് എന്ന് പറയുന്നത് സർഗാലമുദ്ര ഭാഗമായിട്ടാണ്.
അതിന് വീടിന്റെ പുറത്തേക്ക് പോകുന്നത് പ്രധാനമായിട്ട് ഒരു ടൂറ് പോകും, പിന്നെ ഒന്ന് തോട്ടത്തിലേക്ക് പോകുന്നു. ആ തോട്ട ലോക സിനിമയിൽ ഇന്ത്യൻ സിനിമയെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേറൊരു രംഗം പറയുകയാണെങ്കിൽ ഞാൻ ഈ തീവണ്ടിയുടെ രംഗത്തിന് പകരം ഇതാണ് കാണിക്കുക, അത് ആ ഊഞ്ഞാൽ രംഗമാണ്. മാധവി മുഖർജി അവതരിപ്പിക്കുന്ന ചാരുലത എന്നുള്ള സ്ത്രീ ഊഞ്ഞാലിരുന്ന് ആടുന്ന രംഗമുണ്ട്, ഒരു പാട്ടും പാടിയിട്ട്. ടാഗോറിൻ്റെ ഒരു പാട്ടാണെന്ന് എനിക്ക് തോന്നണേ. അപ്പം അതിൽ അകത്തളത്തിലെ സ്ത്രീ എന്നുള്ള അകത്തളം എന്ന് പറയുന്നത് ഒരു കാലത്ത് നമ്മൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എന്താ തിരക്കഥ എഴുതുമ്പോൾ ഒക്കെ ഉണ്ട് ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എന്ന് തിരക്കഥ എഴുതുമ്പോൾ ഔട്ട്ഡോറ് ഇൻഡോറ് ഔട്ട്ഡോർ ഷൂട്ടിങ് അങ്ങനെ ഉണ്ടല്ലോ. ആ ഔട്ട്ഡോറ് എന്നുള്ള വാക്കിൽ നിന്നാണ് ഞാൻ അകത്തളം എന്നുള്ള കൊണ്ടുവന്നത്, ഇൻഡോറ്. അതായത് അകം പുറം എന്നുള്ള സിനിമയുടെ ഒരു നിർമ്മാണ ഭാഷയോ അല്ലെങ്കിൽ സിനിമയുടെ ഒരു രീതിയുണ്ടല്ലോ. നമ്മളൊരു കഥ എഴുതുമ്പോൾ അങ്ങനെ ആലോചിക്കില്ലല്ലോ. കഥ എഴുതുമ്പോൾ ഈ കഥ അകത്താണോ വേണ്ട പുറത്താ വേണ്ടെന്ന് ആലോചിക്കില്ല. സിനിമയിലത് വേണം, എന്തുകൊണ്ട് വേണം? അകത്താണോ പുറത്താണോ എന്ന് ആലോചിക്കാതെ സിനിമയ്ക്ക് പറ്റി സങ്കല്പിക്കാൻ പറ്റും സംവിധായകന്. എന്താ കാരണം? ക്യാമറ വെക്കണം, ലൈറ്റിങ് വേണം, ഇത്രയും പേരെ ഒരു മുറി, ഒരു ചെറിയ മുറി, ചെറിയ മുറിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത് വാതിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പം അത് സെറ്റ് സ്റ്റുഡിയോയിലാണ് ചെയ്യുക പലപ്പോഴും. ഇത്രയും സ്പേസിൻ്റെ ഉപയോഗം ഉണ്ടല്ലോ ആ ഉപകരണങ്ങൾ വെക്കാനായിട്ട്. അപ്പം ആ ഒരു സങ്കല്പം പ്രധാനമാണ്. അതുപോലെ വെളിച്ചം എന്ന് പറയുന്നത്, പുറത്തുള്ള വെളിച്ചം എന്ന് പറയുന്നത് അകത്തുള്ള വെളിച്ചം. അകത്താകുമ്പോൾ ലൈറ്റിങ്ങിന്, പുറത്താണെങ്കിൽ ലൈറ്റിങ് പറ്റില്ല. അതിന് റായനോട് പറഞ്ഞതാണ്, പുറത്ത് നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോകരുത്, ലൊക്കേഷനിൽ പുറത്ത് ഷൂട്ട് ചെയ്യരുത്, നിങ്ങളുടെ കൺട്രോളിലുള്ള ലൈറ്റ് എന്നാണ് പറഞ്ഞത്, സൂര്യൻ്റെ വെളിച്ചം. അപ്പം ഇദ്ദേഹം ചെയ്തത് കാലത്ത് 9 മണിക്ക് മുമ്പും വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് അത്ര ഷൂട്ട് ചെയ്തത്. അങ്ങനെ എന്തോ ഇപ്പോഴുള്ളൊരു ഞാൻ ഇന്ന് കാലത്ത് കണ്ട ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഞാൻ എന്താ പറഞ്ഞത് തുടങ്ങിയെന്നും മറന്നുപോയി. അതിലും ഒരു വിശദീകരണം ഇതാണെന്ന് തോന്നുന്നു. എന്താ ചോദിച്ചെന്ന് മറന്നുപോയി. നമ്മൾ ഇതും കൂടി അറിഞ്ഞിരിക്കണം. അതായത് ഇപ്പൊ അത് ഇതും കൂടി കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ നല്ലതെന്ന് അർത്ഥം. ഇപ്പൊ നമ്മള് സാഹിത്യം പഠിപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനെ പഠിപ്പിച്ചിരുന്നത്, നമ്മൾ ഉപമയും ഒക്കെ പറയുമല്ലോ, നമ്മൾ ആ ഉപമയുടെ ഒരു ഭംഗിയൊക്കെ പറയുമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ നാടകം ആണെങ്കിൽ ഇത്ര ആക്ടുകളുണ്ട്, അങ്ങനെ ഒരു ഭാഷ നമുക്കുണ്ടല്ലോ. അപ്പൊ സിനിമയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഉള്ളടക്കത്തിൽ മാത്രം നിന്നാൽ പോരാ എന്ന് ഞാൻ പറയുന്നത്. അതായത് സിനിമയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിക്കാറുള്ള എൻ്റെ പ്രയോഗം അല്ലാതെ എർവിൻ പാനോഫ്സ്കി എന്ന് പറഞ്ഞിട്ടൊരു കലാചിന്തകനുണ്ട്, ERWIN PANOFSKY എന്ന് തോന്നുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചൊരു ലേഖനമാണ്, പുസ്തകത്തിനല്ല ഞാൻ പറഞ്ഞു, ലേഖനത്തിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം മാത്രമായിട്ട് ഒരു ആന്തോളജിയിൽ വന്നിരുന്നു. അദ്ദേഹം ഈ കോണ്ടന്റ് എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഉള്ളത്, എപ്പോഴും ഉദാഹരണമായിട്ട് ഇതാണ് ഞാൻ പറയാറ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ടീച്ചർ ഒരു പാട്ട് പാടുന്നു, ഏതെങ്കിലും ഒരു പാട്ട്. ഈ പാട്ട് ഇതേ പാട്ട് തന്നെ വീണ മാത്രമായിട്ട് ഒരാൾക്ക് വായിക്കാം. ടീച്ചർ വാക്കുകളിൽ വായിച്ചത് വീണയിൽ ഒരാൾ വായിക്കുന്നു, വേറൊരാൾ വയലിനിൽ വായിക്കുന്നു എന്നൊക്കെ വിചാരിക്കാം. അതേപോലെ തന്നെ ഒരു സാധ്യതയുണ്ട്. ഞാൻ എന്താ പെട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താന്ന് മറന്നു പോകുന്നു. അതാണ് ഇത്, അതാണ്. അതായത് അപ്പൊ എന്താണ് ഉള്ളടക്കം എന്നുള്ളത്, അത് തന്നെയാണ്. ഇപ്പൊ ടീച്ചറുടെ പാട്ട്, ടീച്ചർ പാടിയ പാട്ട്, അതിന് വാക്കുകൾ വായിച്ചു കഴിഞ്ഞൊരു ഉള്ളടക്കമുണ്ട്. ആ വാക്കുകൾ എടുത്തിട്ട് വീണയിൽ അത് വായിച്ചു വിചാരിക്കും, വാക്കുകളില്ലല്ലോ. അപ്പൊ അതിൻ്റെ ഉള്ളടക്കം എന്താ? അപ്പൊ അത് ആ അതിൽ കിട്ടുന്ന അനുഭവം ഉണ്ടല്ലോ, അത് ഉള്ളടക്കം എന്നാണ്. അതായത് ഹി റാദർ കോംപ്ലിക്കേറ്റ്സ് ദ ഹോൾ കോൺസെപ്റ്റ് ഓഫ് കോണ്ടന്റ്. ഉള്ളടക്കം എന്ന് പറയുന്നത് വിഷയമല്ല, സബ്ജക്ട് മാറ്റർ അല്ല, സബ്ജക്ട് മാറ്റർ പ്ലസ് ഫോം എന്ന് വേണമെങ്കിൽ എടുക്കാം. ഇപ്പോൾ ഒരേ വിഷയം, ഇപ്പോൾ പ്രണയ നൈരാശ്യം ആണ് വിഷയം എന്ന് വിചാരിക്കുക. അതിനെ നമ്മൾ ആ പ്രണയ നൈരാശ്യത്തെ നമ്മൾ വീണയിൽ വായിക്കുന്നു, വയലിനിൽ വായിക്കുന്നു, കവിതയിൽ ചൊല്ലുന്നു, ഒരു ചിത്രത്തിൽ വരയ്ക്കുന്നു,
അപ്പോ അതിലേക്ക് സബ്ജക്ട് മാറ്റർ എന്താ ഈ പറഞ്ഞ നരേഷോ അല്ലെങ്കിൽ രാമന്റെയും സീതയുടെയും എന്നൊക്കെ പറയാം. പക്ഷെ അതിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ദാറ്റ് സബ്ജക്ട് മാറ്റർ പ്ലസ് ദാറ്റ് പെർട്ടിക്കുലർ വീണ, നോട്ട് ജസ്റ്റ് ദാറ്റ് പെർട്ടിക്കുലർ വീണ, ദാറ്റ് പെർട്ടിക്കുലർ വീണ ബീങ് പ്ലേഡ് ബൈ ദാറ്റ് പെർട്ടിക്കുലർ മ്യൂസിഷ്യൻ അമിതാ ഭീമണി അങ്ങനെ ഉണ്ടല്ലോ, അതിൽ നേർത്ത സത്യമായുള്ള വ്യത്യാസങ്ങൾ. അപ്പൊ നിരൂപകർ എന്താ ചെയ്യുന്നത്? നിരൂപകര് എനിക്ക് തോന്നുന്നത് നിരൂപകരുടെ ഒരു സംഭാവന എന്ന് പറയുന്നത് ഈ സൂക്ഷ്മമായിട്ടുള്ള വ്യത്യാസങ്ങൾ സട്ടിൽ, ഏതായാലും ഇംഗ്ലീഷിൽ വാക്ക് അതാണ്, നല്ല വാക്ക് അത്, അത് ചെറുത് എന്നല്ല സൂക്ഷ്മമായ അങ്ങനെയുണ്ടല്ലോ, ആ സൂക്ഷ്മമായ വ്യത്യാസങ്ങളും കൂടി വെച്ചിട്ട് പറയാൻ പറ്റാതല്ലോ. ഇപ്പം ഞാൻ സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സിനിമയിൽ നിന്ന് ഒരു രംഗം എടുത്തിട്ട് നമുക്ക് ആ സിനിമയെ മറിച്ച് വ്യത്യസ്തമായിട്ട് വായിക്കാൻ പറ്റിയെന്ന് വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചാരുലതയുടെ അവസാന രംഗം എനിക്ക് തോന്നുന്നത് ഓർമ്മയിൽ ഉള്ളത് ഒരു ഫ്രീസ് ഷോട്ടാണ്. ചാരുലതയും മാധവി മുഖർജി അവതരിപ്പിക്കുന്ന ചാരുലത, പിന്നെ ഭർത്താവ് ദീർത്തിമാൻ ചാറ്റർജി ആണോ അറിയില്ല, ഭർത്താവ് അവർ തമ്മിൽ വീണ്ടും യോജിക്കുകയാണ്, റിയൂണിയനാണ്. ഇടയ്ക്കൊരു കാമുകൻ വരും, ആ കാമുകനോടൊരു ആ വീട്ടിൽ വന്ന അതിഥിയോടൊരു അടുപ്പം തോന്നും. ഗരഭേരയിലും അത് തന്നെയാണ്, സമാനമായ സന്ദർഭമാണ്. ഗരഭേരയിൽ പക്ഷേ രാഷ്ട്രീയത്തിലേക്കാണ് ഒരു, പിന്നെ ഗരഭേരയിൽ ഇതേ നടൻ സൗമിത്രാജന്റെ അഭിനയിക്കുന്ന കുറച്ച് കള്ളത്തിലുള്ള ആളാണ്, ഇതങ്ങനെയല്ല. ഈ സന്ദർഭത്തിൽ അങ്ങൊരു പൂവും വന്നുള്ള ബന്ധുവായുള്ള അതിഥി പൂവും അയാൾക്ക് അങ്ങനെ യാതൊരു ആ തരത്തിൽ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല, അത്രയ്ക്കാണ് ബന്ധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു യാഥാർത്ഥ്യ ബോധം ഉണ്ടാവുകയും എന്നിട്ട് കരയും ചെയ്യും ചാരുലത. ഏറ്റവും അവസാനം ഭർത്താവ് എൻ്റെ ഓർമ്മയിൽ ഒരു വാതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇവർ നിൽക്കുന്നതെന്നാണ് സംശയം, എന്നിട്ട് കയ്യ് കൊടുക്കുന്നതാണ്. സിനിമയിലെ കയ്യ് എടുക്കുന്നില്ല തോന്നുന്നു, അതായത് കയ്യിൽ കൈ ചേർക്കുന്ന തൊട്ട് മുമ്പ് സിനിമ നിൽക്കുകയാണ്, ഫ്രീസ് ഷോട്ടാവുകയാണ് എന്നൊക്കെ തോന്നണത്. അപ്പോഴേക്കും ഒരു വിളക്കുമായിട്ടൊരു വേലക്കാരൻ ജോലിക്കാരൻ വരും. അപ്പൊ ചിത്രം അവസാനിക്കുന്നത് വേലക്കാരൻ വിളക്കുമായിട്ട് വരുന്ന ദൃശ്യത്തിലാണോ ഈ കയ്യെ കൊടുക്കുന്നത് ചേർക്കപ്പെടുന്നതിന് മുമ്പാണോ എന്നുള്ള ഉറപ്പില്ല. അപ്പൊ ആ കൈ കൊടുക്കുന്ന ദൃശ്യത്തെ മുൻനിർത്തിയിട്ട് നമുക്ക് ആ സിനിമയെ വ്യാഖ്യാനിക്കാം. അപ്പൊ ഇത്തരം സൂക്ഷ്മമായുള്ള കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കുമ്പോഴും അത് പറ്റുമെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ക്യാമറ ആംഗിൾ, ഇപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ക്യാമറ വെച്ചാൽ ക്യാമറ താഴെ വയ്ക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഇപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമാണ്, നമ്മൾ ഈ ഓൺലൈൻ വെക്കുമ്പോൾ നമ്മൾ അധ്യാപകരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇത് വെക്കുന്നത് ശരിയല്ലെങ്കിൽ നമ്മുടെ മുഖം കുറച്ച് വക്രീകരിച്ചൊക്കെ വരും. ഈ താഴെ വെച്ച് കഴിഞ്ഞാൽ കാണികൾക്കോ അല്ലെങ്കിൽ ശ്രോതാക്കൾക്കോ അത് കാണുമ്പോൾ ഭീകരമായിട്ട് തോന്നുന്നു. എൻ്റെ ഒരു ഇത്തരമൊരു പ്രഭാഷണം നടക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം കൂടി ഇതിൽ ചേരണ്ടേ കേൾക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് കേൾക്കാത്തതുകൊണ്ട് അദ്ദേഹം ഈ എന്താ അതെ അടുത്തിങ്ങനെ ചെവി ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇപ്പം ലോകം മുഴുവൻ കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ ചെവിയാണ്, അതിന് അഭംഗിയാണ്, ഇത് ഇദ്ദേഹത്തിന് മനസ്സിലാവില്ല. അപ്പം ഞാൻ പറയുന്നത് ഈ എങ്ങനെ എന്നുള്ളതും കൂടി ചേർത്തിട്ട് നമ്മൾ എന്ത്, അപ്പം എന്താണ് എന്നുള്ളത് ആ കോണ്ടൻറ്റ് അതാണെന്നർത്ഥം. സൂക്ഷ്മമായിട്ടുള്ള ആ കോണ്ടൻറ്റിലേക്ക് എത്താൻ നമുക്ക് എങ്ങനെയാ പറ്റുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതൊരു ഓവർ ഇൻറ്റർപ്രിറ്റേഷൻ ഇല്ലാണ്ടിരിക്കാനും ശ്രദ്ധിക്കണം. അവർ ഇൻറ്റർപ്രിറ്റേഷൻ ഷുഡ് ബി ജസ്റ്റിഫൈഡ്, ഇറ്റ് ഷുഡ് നെവർ ബി ഓവർ ഇൻറ്റർപ്രിറ്റേഷൻ. ഒരു അതിവ്യാഖ്യാനമാകാതെ വരാനും ശ്രദ്ധിക്കണം. അങ്ങനെയാണ് സൂക്ഷ്മമായിരിക്കാം, അതിന് ലോജിക്കൽ ഉണ്ടല്ലോ, പരസ്പരം ലോജിക്കൽ ഉണ്ടല്ലോ. അപ്പം അതിനെ ആംഗിൾ ആണെങ്കിൽ ക്യാമറ മൂവ്മെൻ്റ്, ഇപ്പോൾ ചാരുലതയിലെ പ്രധാനപ്പെട്ട ദൃശ്യം എൻ്റെ ഓർമ്മയിലുള്ളത് ആ ഓപ്പറ ക്ലാസ്സും പിടിച്ച് ഇവർ നടന്നു പോകുന്ന രംഗമുണ്ട്. അപ്പോൾ ക്യാമറ ഫ്രെയിം ചെയ്യുന്നത് ആ ഓപ്പറ ക്ലാസ്സിലാണ് തോന്നുന്നത്, അതിങ്ങനെ കൈ വീശി പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതെന്തിനാണ്,
അല്ലെങ്കിൽ സിനിമ തുടങ്ങുന്നത് തന്നെ ഈ ഓപ്പറ ക്ലാസ് അതിനോട് നോക്കുന്നതാണ്. അപ്പൊ അതിന്റെ പോസ്റ്റർ തന്നെ കണ്ടിട്ട് ചില പോസ്റ്ററിൽ ചിത്രമൊന്നുമില്ല, കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളൊന്നുമില്ല, വെറുതെ ഒരു ചുവപ്പാണ്, ചുവപ്പില് വെറുതെ ഒരു കന്നഡ കന്നഡയല്ല ഈ ഓപ്പറ ക്ലാസിന്റെ വര ലൈൻസ് മാത്രമായിട്ട് ഒരു പോസ്റ്റർ. ടീച്ചർ അത് കണ്ടിരുന്നു? ടീച്ചർ അത് കണ്ടു സർ. അത് രണ്ടുമൂന്നെണ്ണം കിട്ടിയ കാരണം പിന്നെ ആഡ് ചെയ്തില്ല. ആ ഒരു പോസ്റ്റർ അത് ആണ്. അപ്പൊ ആ പോസ്റ്റർ എങ്ങനെയാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തത്? എന്തിനാണ് ആ പോസ്റ്റർ ഡിസൈൻ ചെയ്തത്? വൈ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ അതില് ഉള്ളത് ഇവരുടെ നോട്ടം എന്ന് പറയുന്നത്, ചാളുതിന് മാത്രമല്ല സിനിമ എന്ന് പറയുന്ന കലയില് നോട്ടം എന്നുള്ളതിന് വലിയ പ്രാധാന്യമുണ്ട്. കഥാപാത്രങ്ങളെ തമ്മിലുള്ള നോട്ടത്തിന് വലിയ പ്രാധാന്യമുണ്ട്, കണ്ണുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നാടകത്തിൽ അത് പറ്റില്ല. നാടകത്തില് ഷൺമുഖദാസ് അഭിനയിക്കുമ്പോഴോ നിയാസ് അഭിനയിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ടീച്ചറെ വീണലക്ഷ്മി അഭിനയിക്കുകയാണെങ്കിലോ ഈ മുഖം എന്ന് പറയുന്നത് താരതമ്യേന അപ്രധാനമാണ്. അപ്രധാനം എന്ന് പറയുന്നത് സിനിമയായിട്ട് നോക്കുമ്പോൾ, കാരണം നാടകത്തിൽ സമീപദൃശ്യം ഇല്ല. ഓപ്പറ ക്ലാസ്സൊക്കെ പിടിച്ചിരിക്കാം, എന്നാലും സമീപദൃശ്യം മുഖം കാണാവുന്ന രീതിയിൽ. ഇപ്പോൾ ബെർഗ്മാൻ്റെ സിനിമയിൽ ഒരു ലാൻഡ്സ്കേപ്പ് പോലെയാണ് മനുഷ്യൻ്റെ മുഖം എന്ന് പറയും, ഹ്യൂമൻ ഫേസ്. ബേല ബാലാസ് എന്നുള്ള ഹംഗേറിയൻ സൈദ്ധാന്തികൻ്റെ ഒരു ലേഖനം തന്നെയുണ്ട്, ദ ഹ്യൂമൻ ഫേസ്. മനുഷ്യ മുഖത്തിന് തീർച്ചയായിട്ടും ഫോട്ടോഗ്രഫി ചിത്രകല ജീവൻ നൽകുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സോളിഡിറ്റി ഉണ്ടല്ലോ, ഒരു ഒരു ഖരപരതയുണ്ടല്ലോ, ഒരു മൂന്നാം മാനം ഉണ്ടല്ലോ, അത് സിനിമയാണ് നൽകുന്നത്. ഈ ഫോട്ടോഗ്രാഫി ഉണ്ട്, അതുകൂടെ സ്കൾപ്ചറിൻ്റെ ഗുണം കൂടിയും സിനിമയിലുണ്ട്. സ്കൾപ്ചർ എങ്ങനെ നമ്മൾ കാണും, ഒരു പ്രതിമ എങ്ങനെ നമ്മൾ കാണാം, നമുക്ക് ചുറ്റും നടന്ന് കാണാം. സിനിമ അങ്ങനെയാണ്. സിനിമ ഈ ചുമരിൽ വെച്ച ഒരു ചിത്രമല്ല, അവിടെ പോയി നിൽക്കണല്ലോ, പിന്നെ ആ ചിത്രം നേരിൽ കാണാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ശില്പം കാണുന്ന പോലെ സിനിമ കാണാൻ പറ്റും, കാരണം നമുക്ക് എന്താ ക്യാമറയും കൊണ്ട് ഒരു മരത്തിൻ്റെ ചുറ്റും നമുക്ക് പോകാം. അപ്പം സിനിമ എന്ന് പറഞ്ഞ സിനിമാറ്റോഗ്രഫി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ ചലനമാണ്. അത് നമ്മൾ കാണുന്ന മൂമെൻ്റ് അല്ല, നമ്മൾ അനുഭവിക്കുന്ന മൂമെൻ്റ് സിനിമയ്ക്ക് തരാൻ പറ്റും. സിനിമ ഈസ് ദാറ്റ് പെർട്ടിക്കുലർ ആർട്ട് ഫോം വിച്ച് ഡസ് നോട്ട് ജസ്റ്റ് ഷോ അസ് മൂവ്മെൻറ്റ്, വിറ്റ് ഇസ് ദാറ്റ് സ്പെസിഫിക് ആർട്ട് ഫോം which gives us the experience of movement. Nammala motor bike la njan avartikkuna ore eppudu ide udaharana kaanikkara Mohanlal motor Mammootty motor bike odikkanengile varshangalayittu 95 mudhal njan ide thennaanu upayogikkara thonunu vera oru idu kandathara Mohanlal motor Mammootty motor bike alle Fahad Fasil മോട്ടോർ ബൈക്ക് ഓടിക്കുന്ന എങ്ങനെയാ കാണിക്കുക? ആദ്യം ഇവര് മോട്ടോർ ബൈക്കിൽ ഇരിക്കുന്നത് ഓടിക്കുന്നത് കാണിക്കും. അടുത്ത ഷോട്ട് ചിലപ്പോൾ എന്തായിരിക്കും? ഇവരെ കാണിക്കില്ല, ബൈക്ക് കാണിക്കും, റോഡ് പിന്നിക്ക് പോകുന്നതാണ്. അങ്ങനെയാണല്ലോ. മറ്റൊരു ഉദാഹരണം തീവണ്ടിയിൽ ഇരിക്കുകയാണ് മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഉറവശിയൊക്കെ തീവണ്ടിയിൽ ഇരിക്കുകയാണ്. ആദ്യം നമ്മൾ അവരെ കാണിക്കും, അല്ലെങ്കിൽ പ്ലെയിനിൽ ഇരിക്കുകയാണ് അവര്. ഇവര് പ്ലെയിനിലെ വിൻഡോ സീറ്റിൽ ഇരിക്കുന്നു. എങ്ങനെയാ ഷൂട്ട് ചെയ്യാ? മോഹൻലാലായും മമ്മൂട്ടി ആയാലും പാർവതി ആയാലും എനിക്ക് പോകാൻ പറയാവുന്നത്. എന്നിട്ട് സിനിമാറ്റോഗ്രാഫർ അഞ്ജലി ശുക്ല, ആരാ അഞ്ജലി ശുക്ല? ഞാൻ വെറുതെ പറഞ്ഞതല്ല. മലയാള സിനിമയിൽ നിന്ന് സിനിമാറ്റോഗ്രാഫർ എന്ന നിലയ്ക്ക് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ള സ്ത്രീയാണ്. മലയാളിയല്ല, മലയാള സിനിമയിലൂടെയാണ് അവർക്ക് കിട്ടിയത്. അഞ്ജലി ശുക്ലയാണ് കുട്ടി സ്ലാങ്ങിൻ്റെ ക്യാമറ, ദേശീയ അവാർഡ് കിട്ടി അഞ്ജലി ശുക്ലയ്ക്ക്. അപ്പം അഞ്ജലി ശുക്ല അവിടെ ഇരിക്കും, എന്നിട്ടോ ക്യാമറ പുറത്തേക്ക് വെക്കുകയാണ്. അപ്പം അതിന് നമ്മൾ സിനിമയിൽ നമ്മൾ ഈ ഭാഷയിൽ പറയുന്ന സബ്ജക്റ്റീവ് ക്യാമറ. ഇപ്പോൾ ഞാൻ ടീച്ചറെ കാണുകയാണ്, അപ്പം എൻ്റെ ശരീരം കൊണ്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ അടുത്ത ഷോട്ടിൽ ക്യാമറമാൻ ഇവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അഞ്ജലി ശുക്ല ഇവിടെ ഇരിക്കുന്നു. അപ്പം ഞാൻ പോയി, അപ്പം ഇനി കാണിക്കുന്ന ഷോട്ടുകളൊക്കെ ആരുടെ കാഴ്ചപ്പാടാണ് വരിക? പോയിൻ്റ് ഓഫ് വ്യൂ, എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ ആണ്, ഞാൻ ഇവിടെ വേണ്ട. അപ്പം ക്യാമറയുടെ പല സാധ്യത, അതിൽ മൂവ്മെൻറ്റിനും ആ സാധ്യതയുണ്ട്.
അത് തീ മറ്റേ മോട്ടോർ ബൈക്കില് ആ സാധ്യതയുണ്ട് ഈ മൂവ്മെന്റ്. ഇപ്പോൾ നമ്മൾ തീവണ്ടിയിൽ ഇരിക്കുകയാണ് അല്ലെങ്കിൽ പ്ലെയിനിൽ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ഇരിക്കുന്ന കാണിക്കുന്നു മോഹൻലാലോ മമ്മൂട്ടിയോ മഹദോ പാർവതിയോ ഉർവശ. പിന്നെ എന്താണ് കാണുക, നമ്മൾ കടന്നു പോകുന്ന മരങ്ങളെ കാണുക അല്ലേ, കടന്നു പോകുന്ന വീടുകൾ അല്ലേ, പുറം കാഴ്ചകളെ കാണുന്നത്, മേഘങ്ങൾ കടന്നു പോകുന്നതാണ്. അത് കാണിക്കുന്നത് വഴി ചലനം നമുക്ക് തരികയാണ്. നോട്ട് ഷോയിങ് എസ് മൂവ്മെന്റ്. Of course, they are showing the cameraman, the cameraman is showing his movement and with this specific kind of shot. However, is giving us the experience of movement. Cinema in the parayana kalayude etu valiya savisheshada namukada chalanam ennalla anubhavam tarunnu ennalladana. Adukondana adu athrayum popular aavunnathu. ഈ ഐഡന്റിഫിക്കേഷൻ ഉണ്ടല്ലോ, ഏറ്റവും കൂടുതലുള്ള കല സാധാരണവൽക്കരണം ഏറ്റവും കൂടുതലുള്ള കല സിനിമയാണ്. അതിന് ഏറ്റവും ഉപയോഗിക്കുന്നത് ഈ ക്യാമറയാണെന്ന് പറയാം. താങ്ക് യു സർ. വേറെ ഹാൻഡ് റൈസ് ഉണ്ട്, വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ട് സർ. താങ്ക് യു. ഹലോ സർ, ഗുഡ് ഈവനിംഗ്. സർ, എൻ്റെ നെയിം ഡുബ്ന എന്നാണ്. ഞാൻ എം ഇ എസ് എസ് മാബി കോളേജിലെ മാസ് കമ്മ്യൂണിക്കേഷൻ സ്റ്റുഡൻ്റാണ്. സാറിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സത്യജിത് സാറിൻ്റെ ആദ്യ സിനിമയാണ് പതിയർ പാഞ്ചാല. അത് എന്താ പറഞ്ഞത്, കൂടി പറയുമോ ചോദ്യം? സത്യജിത് റായ് സാറിൻ്റെ ആദ്യ സിനിമയാണ് പതിയർ പാഞ്ചാല. ഒന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, ഞാൻ തെറ്റായിട്ട് കേട്ടതോന്ന് അറിയോ, സത്യജിത് റായ്ക്ക് സാറ് വേണ്ട, അടൂരിന് സാറ് വേണ്ട, എം ടിക്ക് സാറ് വേണ്ട. അവർക്ക് സാറ് കൊടുക്കണം എപ്പോഴാണെന്നറിയോ, എം ടി ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കാം. എം ടി വേദിയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണ്ട. ഇപ്പം നമ്മളെപ്പോലുള്ള വായനക്കാർക്ക്, നമ്മളെപ്പോലുള്ള കാണികൾക്ക്, നമ്മളെപ്പോലുള്ള കേൾവിക്കാർക്ക് അവരും അവരുടെ മിസ്റ്ററൊന്നും വേണ്ട. മനസ്സിലായല്ലോ, സന്ദർഭത്തിൻ്റെ കാര്യം, സന്ദർഭത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതായത് അവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും, ഞാൻ സാധാരണ യോഗത്തിൽ എം ടി ഉണ്ടെങ്കിൽ സാറെന്ന് പറയാറില്ല, ബഹുമാനപ്പെട്ടാൽ ചേർക്കാറ്, അങ്ങനെ ഉണ്ടല്ലോ. വിശ്രീ എന്ത് ചേർക്കും സാറിന്റെ പ്രയോഗത്തിന്റെ ഒരു, ഞാൻ പറയുന്നത് അത്രേ ഉള്ളൂ. നമ്മള് അവരെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവർക്ക് സാർ വേണമെന്നില്ല എന്നാണ് എന്റെ ഒരു തോന്നൽ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ സത്യജിത് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സിനിമയാണ് പതേർ പാഞ്ചാലി എന്ന് പറയുന്നത്. അത് അദ്ദേഹം ഒരു എടുത്തെഴുതിയ തയ്യാറാക്കാത്ത ഒരു തിരക്കഥ ഇല്ലാതെയാണ് അത് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. വെറും സ്റ്റോറി ബോർഡ് മാത്രം ഉപയോഗിച്ചിട്ടാണ് അത് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു സ്റ്റോറി ബോർഡ് കൊണ്ട് ഇത്രയധികം അത്ഭുതങ്ങൾ അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഒരു മലയാള സിനിമയില് സ്റ്റോറി ബോർഡ് ഇനിയും പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്ന് സാറിന് തോന്നിയിട്ടുണ്ട്. എന്താണ് സാറിന്റെ ഒരു അഭിപ്രായം? മലയാള സിനിമയില് ഞാൻ സിനിമ കാണുന്ന ആളാണ്. സിനിമ നിർമ്മാണം സത്യത്തില് ഒന്ന് രണ്ട് സിനിമകളിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഐഷ്ടൻ മുഖദാസ് ആയിട്ട് തന്നെയാണ്, പിന്നെ ഒരു സിനിമയിൽ മാഷായിട്ടാണ്, അപ്പോഴും മാഷ തന്നെയാണ് ഐഷ്ടൻ മുഖദാസ്. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഈ സിനിമാ നിർമ്മാണത്തിൽ ഇത്രയും കാര്യങ്ങൾ കൂടെ അത്ര അറിയില്ല. എങ്ങനെയാണ് മലയാള സിനിമയിൽ സ്റ്റോറി ബോർഡ് ഉണ്ടാവാൻ സാധ്യതയില്ല? അതായത് അത് ചിലര് ഉപയോഗിക്കുന്നുണ്ടാവും, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവണമെന്നില്ല. തിരക്കഥ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സാധാരണഗതിയിൽ എല്ലായിടത്തും ഒരു വേദ പുസ്തകം, ദ ഹോളി സ്ക്രിപ്റ്റ്, അത് സ്ക്രിപ്റ്റ് തന്നെയാണ്. ഈ സ്റ്റോറി ബോർഡും അങ്ങനെയുള്ള കാര്യങ്ങൾ അത്ര സാധാരണമാണെന്ന് എനിക്ക് തോന്നി, അപൂർവം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്രായ ഇത് ചെയ്യാനുള്ള പല കാരണങ്ങളിൽ ഒന്ന് എന്താന്ന് വെച്ചാൽ, അദ്ദേഹം ചിത്രകാരൻ കൂടിയാണ്. അദ്ദേഹം അത് വിഷ്വായിട്ട് തന്നെ, ഈ ആശങ്കളായിട്ട് മാത്രമല്ല കാണുന്നത്, വിഷ്വലായിട്ട് തന്നെ കാര്യങ്ങൾ കൺസീവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അടു ബാലകൃഷ്ണൻ എനിക്ക് തോന്നുന്നത് സ്റ്റോറി ബോർഡ് അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ചെയ്യുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, അദ്ദേഹം മാത്രമല്ല റസൂൽ പൂക്കുട്ടിയും എന്നോട് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിന് ഞാനൊരു അഭിമുഖം പണ്ട് നടത്തിയ സന്ദർഭത്തിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ അദ്ദേഹം എന്താന്ന് വെച്ചാൽ, ശബ്ദപഥത്തിന് വേറെ തിരക്കഥ വയ്ക്കുന്നതാണ് പറയുന്നത്. സൗണ്ട് ഉണ്ടല്ലോ സംഭാഷണത്തിനല്ല, അതിന് വേറൊരു സൗണ്ടിൻ്റെ വേറെ തയ്യാറാക്കുന്ന പറയണം.
നിങ്ങൾ ആരെങ്കിലും ഒരു സിനിമ പഠിക്കാനായിട്ട് തീരുമാനിച്ചു, ശബ്ദത്തിന് റസൂലിനെ ഏൽപ്പിച്ചു വിചാരിക്കാം. 2004 മുതൽ പരിചയമുള്ള ഒരാളാണ് റസൂൽ. അദ്ദേഹത്തിന് പിന്നീടാണ് ഓസ്കാർ കിട്ടുന്നത്. അത് കിട്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ഒരു ദീർഘമായ ഇൻ്റർവ്യൂ നടത്തിയത് അദ്ദേഹത്തിന്. അദ്ദേഹം എന്താ ചെയ്യാന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം അതിനൊരു തിരക്കഥ തയ്യാറാക്കും, ശബ്ദത്തിൻ്റെ തിരക്കഥ. മലയാള സിനിമയിൽ ആദ്യമായിട്ട് സൗണ്ട് ഡിസൈനർ എന്നുള്ള വാക്ക്, സൗണ്ട് ഡിസൈനർ എന്നുള്ള ആ ഒരു പ്രയോഗം ഉപയോഗിക്കുന്നത് ആരുടെ സിനിമയിലാണെന്ന് എനിക്ക് ഉറപ്പില്ല. രണ്ട് സിനിമകളുണ്ട്. ഒന്ന് കേളവർമ്മ പഴശ്ശിരാജ റസൂല് ശബ്ദം ചെയ്തുള്ള പടം, പിന്നെ കുട്ടിശ്രാങ്കം. ഇത് രണ്ടും ഏകദേശം ഒരേ സമയത്താണ് ഇറങ്ങുന്നത്. ഈ രണ്ട് സിനിമയിലുമാണ് ആദ്യമായിട്ട് സൗണ്ട് ഡിസൈനർ എന്നുള്ള ഒരു പ്രയോഗം വരുന്നത്. സൗണ്ട് ഡിസൈനർ ലുബ്ന എന്നല്ലേ പേര്? ഞാൻ ഉച്ചരിക്കുമ്പോൾ ആദ്യം അതാണ് സംശയിച്ചത്, പേര് തെറ്റി ഉച്ചരിക്കാൻ പാടില്ലല്ലോ. സത്യത്രായയുടെ പേരിങ്ങനെ ഉച്ചരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ബംഗാളി പേരുകളൊക്കെ നമ്മൾ തെറ്റായി ഉച്ചരിക്കുന്നു എന്ന് ബംഗാളികളെ ചില ബംഗാളി സുഹൃത്തുക്കൾ, ഇന്ത്യൻ സുഹൃത്തുക്കൾ, മലയാളി സുഹൃത്തുക്കൾ പറയാറുണ്ട്. പറഞ്ഞു അത് നിവൃത്തിയില്ല. സത്യത്രായനെ ഇനി നമുക്ക് ബംഗാളികളിൽ ഉച്ചരിക്കാൻ പറ്റില്ല, കാരണം ഇംഗ്ലീഷ് വന്നതാണ്. പക്ഷെ നമ്മൾ മലയാളികൾ സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. റസൂല് എന്താ സൗണ്ട് ഡിസൈനർ എന്നുള്ള വാക്ക്, ആ പ്രയോഗം. സൗണ്ട് ഡിസൈനർ എന്നുള്ള വാക്ക് നേരത്തെ ലുബന ശ്രദ്ധിച്ചിട്ടുണ്ടോ? സൗണ്ട് ഡിസൈനർ ഇപ്പോ സിനിമയില് സൗണ്ട് ഡിസൈനർ വാക്കുണ്ട്. പണ്ട് റായുടെ സിനിമയിലൊക്കെ പണ്ട് സൗണ്ട് എന്നൊക്കെ വന്നിട്ടുണ്ട്. സൗണ്ട് ഡിസൈനർ വാക്ക് നിങ്ങൾക്ക് പഴയ സിനിമകളിൽ കാണാൻ പറ്റില്ല, ഇന്ത്യൻ സിനിമകളിൽ, മലയാളം സിനിമകളിൽ. മലയാള സിനിമകളിൽ ഈ പുതിയ പഴശ്ശിരാജയ്ക്കും കുട്ടിശ്രാങ്കിനും മുമ്പ് സൗണ്ട് ഡിസൈനർ എന്നുള്ള വാക്ക് പ്രയോഗമില്ല എന്നാണ് എൻ്റെ ധാരണ. അതിന് മുമ്പ് വലുതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ, അങ്ങനെ അറിവുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ ഞാനത് തിരുത്തുകയും ചെയ്യാം. ഈ വേറൊരു വാക്കുള്ളത് പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള വാക്കുണ്ട്. അതും പണ്ടില്ല. പ്രൊഡക്ഷൻ ഡിസൈനർ മലയാളിയായാലും പ്രൊഡക്ഷൻ ഡിസൈനർക്ക് ദേശീയ അവാർഡ് കിട്ടിയത് സന്തോഷ് രാമനാണ്. ഏതാ പടം? ടേക്ക് ഓഫ് ആണോ തോന്നുന്നു? ടേക്ക് ഓഫിന് തന്നെ തോന്നുന്നു. അതായത് പണ്ട് കാലത്ത് ആർട്ട് ഡിസൈനർ എന്നുള്ള, ആർട്ട് ഡിറക്ടർ എന്നുള്ള വാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബാഹുബലിക്ക് എനിക്ക് തോന്നുന്നു ആർട്ട് ഡിറക്ടറുണ്ട്, സൗണ്ട് ഡിസൈനറുണ്ട്, രണ്ട് രണ്ടാണ്. അപ്പൊ ഇതിന് ഞാൻ പറയാറുള്ളത് ഇത് ശരിയാവണമെന്നില്ല, എപ്പോഴെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ തിരുത്ത് വേണമെങ്കിൽ തിരുത്ത് തീർച്ചയായിട്ടും ചെയ്യണമെന്നുണ്ട്. നമ്മൾ സംവിധായകൻ സംവിധായിക എന്ന് പറയുമോ, സിനിമയുടെ മൊത്തം കാര്യങ്ങൾ സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എല്ലാം മനസ്സിൽ ഭാവനയിൽ കാണുന്ന ആൾ, എങ്ങനെയാണ് ഈ 5 മിനിറ്റുള്ള സിനിമ അല്ലെങ്കിൽ 2 മണിക്കൂറുള്ള സിനിമ വെള്ളിത്തിരയിൽ വരുന്നത് എന്ന് ഭാവനയിൽ കാണുന്ന ആളാണ് ഡിറക്ടർ, സംവിധായകൻ അല്ലെങ്കിൽ സംവിധായിക. അതേപോലെ തന്നെ ആ സംവിധായകൻ്റെ അല്ലെങ്കിൽ സംവിധായകൻ്റെ സിനിമയിൽ ശബ്ദത്തിൻ്റെ ഭാഗം, ഡയലോഗ് അടക്കമുള്ള, പാട്ടടക്കമുള്ള ആ ഭാഗത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മൊത്തം ശ്രദ്ധിക്കുന്ന ആളാണ്, മൊത്തം സംവിധാനം ചെയ്യുന്ന ആളാണ്, മൊത്തം അതിന് ചുമതലയുള്ള ആളാണ്, മൊത്തം അത് വിഭാവനം ചെയ്യുന്ന ആളാണ് സൗണ്ട് ഡിസൈനർ. അപ്പോൾ ആർട്ട് ഡയറക്ടർ അതൊരു ചെറിയ ആൾ മാത്രമാണ് ഇപ്പോഴത്തെ നിലയ്ക്ക്. മൊത്തം നോക്കുന്ന ആളാണ് പ്രൊഡക്ഷൻ ഡിസൈനർ. ഇപ്പം കോസ്റ്റ്യൂം അതൊക്കെ വരും പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറയുമ്പോൾ ഒക്കെ കീഴിൽ കുറേ ഉപവിഭാഗങ്ങൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ മുമ്പ് ഓഡിയോഗ്രാഫി എന്നുള്ള വാക്കൊക്കെ ഉണ്ടായിരുന്നത് സൗണ്ടിന് പകരം. അതിനു മുമ്പ് ഒന്നുമില്ല, സൗണ്ട് എന്ന് മാത്രമാണ്. റായുടെ തന്നെ
ആദ്യകാല സിനിമകളിലെ സൗണ്ട് എന്നാണ് വന്നുള്ളത്. അപ്പം ഈ പുതിയ പുതിയ പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്, അതനുസരിച്ച് ജോലിയുടെ ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, നടത്തും വിഭജനം കൂടുതൽ വന്നിട്ടുണ്ട് പറയാം. ഇപ്പം ലൈവ് സൗണ്ട് ഒരു മലയാള സിനിമയിൽ മാധവൻ നായർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. എൻ്റെ ഒരു ധാരണ വെച്ചാൽ അദ്ദേഹം ലൈവ് സൗണ്ട് ചെയ്യാൻ മാത്രം അദ്ദേഹത്തിന് വിളിക്കും, അതിനൊരു എക്സ്പേർട്ടാണ്. ഇപ്പോൾ പുറത്ത് പോകുമ്പോഴെങ്കിൽ ലൈവ് സൗണ്ട്, ലൈവ് സൗണ്ട് എന്ന് വെച്ചാൽ എങ്ങനെയുള്ള സൗണ്ട് അങ്ങനെ തന്നെ അത് ഉപയോഗിക്കുകയാണ്, സ്റ്റുഡിയോയിലല്ല എന്നർത്ഥം. ഇപ്പം ഞാൻ ഈ മുറിയിലിരുന്ന് സംസാരിക്കുമ്പോൾ ഈ ശബ്ദത്തിന് എൻ്റെ ശബ്ദത്തിൻ്റെ സവിശേഷത ഉണ്ട്, ഞാൻ ഈ റോട്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ വേറെ ഒരു സവിശേഷതയുണ്ട്. പക്ഷെ പുറത്തുള്ളത് പലപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ചാൽ അത് റെക്കോർഡ് ചെയ്യും, പക്ഷെ അത് ഉപയോഗിക്കില്ല. കാരണം വെച്ചാൽ മറ്റ് ശബ്ദങ്ങൾ അതിലുണ്ടാവുമല്ലോ, റെക്കോർഡിങ് ശരിയാവില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മാറിയിട്ട് ഈ ബൂ മൈക്കും അങ്ങനെയൊക്കെ ആയിട്ട് പുറത്തും ഇങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങി, റസൂലൊക്കെ അങ്ങനെ ശബ്ദം ചെയ്തു തുടങ്ങി. അപ്പം ഈ സൗണ്ട് ഡിസൈനർ എന്നുള്ള ലൈവ് സൗണ്ട് വേറൊരു വിഭാഗമായിട്ട് വന്നു പറയാം, അതാണ്. ഇതേപോലെ ഈ സിനിമയെ പറ്റി ജനറലായിട്ടുള്ള കാര്യം ആവാം, റായുടെ സിനിമയായിട്ട് ബന്ധപ്പെടുത്താൻ ശ്രമിക്കാം. റായുടെ സിനിമയുടെ കാലഘട്ടത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല പറഞ്ഞില്ല, റായ് തന്നെയാണ് റായുടെ സിനിമകളിലെ സൗണ്ട് ഡിസൈനർ. ആ പേരില്ല സർ. ശരി, പറയൂ. ഒരു ഒന്ന് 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 കട്ട് ചെയ്തിട്ട് വീണ്ടും വിളിക്കുക, കേൾക്കുന്നില്ല, എന്തോ ഒരു ഡിസ്റ്റർബൻസ്. ഇപ്പോ ക്ലിയർ ആണ്, ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം, എന്താ പറ്റിയ അറിയില്ല, ഇപ്പൊ കേക്കാം. സിനിമയിൽ അവരെ പറയുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മലയാളത്തിൽ ഒന്നാണ് സാർ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോ അതിന് കുട്ടിശ്രാങ്ക ഏകദേശം ഒരു 2010 ശേഷം വന്നിട്ടുള്ള ശബ്ദ മിശ്രണം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതും ഈ സൗണ്ട് ഡിസൈനിങ് തന്നെയല്ലേ ശരിക്ക് ശബ്ദ മിശ്രണം എന്ന് പറയുന്നത്? അത് ആണെങ്കിൽ പിന്നെ അത് കൊടുത്താ പോരെ, ഇപ്പൊ അതല്ലല്ലോ കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ അനന്തരം സിനിമയ്ക്ക് തോന്നുന്നു ദേശീയ അവാർഡ് 3 വർക്കാണ് സൗണ്ടിൽ കിട്ടിയത്, ഹരികുമാർ, കൃഷ്ണനുണ്ണി, ദേവദാസ്. മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു സൗണ്ട് റെക്കോർഡിസ്റ്റ്, സൗണ്ട് എഞ്ചിനീയറാണ് പി ദേവദാസ്. 95 ഞാൻ ആദ്യം ചെയ്യുന്ന സൗണ്ടിൻ്റെ അഭിമുഖം അദ്ദേഹമായിട്ടാണ്. 26 കൊല്ലം മുമ്പ് ഞാൻ ആദ്യമായിട്ട് സൗണ്ടിൽ ഒരു അഭിമുഖം നടത്തുന്നത് പി ദേവദാസാണ്. ഇപ്പോൾ 9 അഭിമുഖങ്ങളുണ്ട്. ഇപ്പം എനിക്ക് സൗണ്ടിനെ പറ്റി തന്നെ ഒരു അഭിമുഖ പുസ്തകം ഇറക്കാൻ മാത്രം ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ആ സമയത്ത് സൗണ്ട് എന്നൊക്കെ സൗണ്ട് എഞ്ചിനീയർ എന്നൊക്കെ ആയിരുന്നു. പിന്നെ ഘട്ടം പഠിപ്പിന് ഓഡിയോഗ്രാഫി എന്ന് വന്നു. പിന്നീട് ഈ ഇവർക്ക് 3 പേർക്കുമാണ് ഇത് കിട്ടിയത്. അത് സൗണ്ട് മിക്സിങ്ങിൻ്റെ ഇതിലാണ് അവർക്ക് കിട്ടിയത് എൻ്റെ ഓർമ്മ. അപ്പോൾ സൗണ്ട് മിക്സിംഗ് എന്ന് പറയുന്നത് മാത്രമായിരിക്കില്ല അത് സൗണ്ട് ഡിസൈനർ. സൗണ്ട് ഡിസൈനർ വേറെ പലതും ചെയ്യുന്നുണ്ടാവായിരിക്കും, അതൊന്നായിരിക്കാം. പിന്നെ ഒരു കാരണമായിരിക്കും, മറ്റൊരു കാരണം ഒരു പക്ഷേ ഈ മിക്സിംഗ് എന്ന് ആ സൗണ്ട് മിക്സിംഗ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്ന സന്ദർഭത്തിൽ ഈ സൗണ്ട് ഡിസൈൻ എന്നുള്ള ആ ഒരു സങ്കല്പം ഉണ്ടായിരുന്നില്ല, ആ പദം ഉണ്ടായിരുന്നില്ല മലയാളത്തിൽ. നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ തിരക്കഥ നിയാസ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, മലയാളത്തിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട തിരക്കഥാകൃത്ത് ആരാണ് നിയാസിന്റെ ഒരു അറിവില്? മലയാളത്തില് വളരെ പഴയതും അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. ഈ ഭാർഗവ നിലയൊക്കെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടിട്ടുണ്ട്, ആദ്യത്തെ ഹൊറർ സിനിമ എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ പി ഭാസ്കരൻ സാറ് ഉണ്ടോന്ന് തോന്നുന്നുണ്ട്. പിന്നെ മലയാളത്തിൽ ആദ്യമായിട്ട് തിരക്കഥ എന്നുള്ളൊരു രൂപവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരാൾ എനിക്ക് തോന്നുന്നത് MT ആണെന്നാണ്.
ഇത് പരിശോധിക്കേണ്ട കാര്യമാണ്. അതായത് തിരക്കഥ വായിക്കുകയും തിരക്കഥാ രൂപങ്ങളെ പറ്റിയിട്ടൊക്കെ ബോധമുണ്ടാവുകയും തിരക്കഥ എഴുതുകയും ചെയ്തിട്ടുള്ള എം ടി ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിലാണ് വരുന്നതെന്ന് ആരോ പറഞ്ഞില്ല, ശ്രദ്ധിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല. മുറപ്പെണ്ണ്, പക്ഷെ മുറപ്പെണ്ണില് ആ കാലഘട്ടത്തിലും തിരക്കഥാകൃത്തില്ല, കഥാസംഭാഷണം എന്നൊക്കെ ഉള്ളു. എസ് എൽ പുരം, അതൊക്കെ തർക്കം വന്നിട്ടുള്ളത് പലതരത്തില്. ഈ തിരക്കഥ എന്നുള്ളത് നമ്മൾ ഇന്ന് സങ്കല്പിക്കുന്ന രീതിയിൽ തിരക്കഥാകൃത സ്ഥാനം കിട്ടുന്നത് ഒരുപക്ഷെ എം ടിക്ക് ശേഷമായിരിക്കും. ഇത് ഹോളിവുഡിലും ഹോളിവുഡിലെ എഴുത്തുകാര് ദീർഘമായ സമരങ്ങൾ ചെയ്തിട്ടാണ്, സമരം എന്ന് വെച്ചാൽ തെരുവിലിറങ്ങി സമരം ചെയ്തിട്ടും കൂടിയാണ് അവർ അവകാശങ്ങൾ നേടിയതെന്ന് പറയാറുണ്ട്. ഷേക്സ്പിയർ ഇൻ ലവ് എന്ന് പറയുന്ന ആ സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായിട്ടുള്ള ടോം സ്റ്റോപ്പാർഡ് എന്ന് പറയുന്ന നാടകൃത്തും പിന്നെ വേറെ ഒരാളും കൂടി തിരക്കഥ എഴുതിയിട്ടുള്ള, ആ തിരക്കഥാകൃത്ത് എഴുതിയിട്ടുള്ള ഒരു പുസ്തകം എൻ്റെ അടുത്തുണ്ട്. അത് ഹോളിവുഡിലെ തിരക്കഥാ രചനയെ പറ്റിയിട്ടാണ്. അപ്പോൾ അവിടെ റൈറ്റേഴ്സ് ഗിൽഡ് അങ്ങനെ പല സമരങ്ങൾ നടത്തിയിട്ടാണ് അവർക്ക് ഈ പേര് ഈ എന്താ ഈ ക്രെഡിറ്റ് കിട്ടി, ക്രെഡിറ്റ്സിൽ ഓപ്പണിംഗ് ക്രെഡിറ്റ്സിൽ അവരെ പേര് വരുന്നത് എന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇന്ന് അപ്പം ഞാൻ കൂടി പങ്കെടുത്തിട്ടുള്ളതിലാണ് സംശയമുണ്ട്. ഒരു സംവാദത്തിലോ ഒരു ക്യാമ്പിലോ മറ്റോ ശ്രീനിവാസൻ അദ്ദേഹം പറയേണ്ടതുണ്ട്, അതോ അദ്ദേഹം വേറെ എപ്പോഴോ പറഞ്ഞെങ്കിൽ ഓർമ്മയില്ല. ഞാൻ പങ്കെടുത്ത ഒരു യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തിരക്കെട്ട് എഴുതുന്നതാണ് നമ്മുടെ ഇവിടെയൊക്കെ തിരക്കഥ എന്ന് തമാശയായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിന്താവിഷ്ടയ ശ്യാമള ചുമ്പുക്കാവില എൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറത്തുള്ളൊരു വീട്ടിൽ വെച്ചിട്ടാണ്. ആ കാലത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു കേട്ട്. എൻ്റെ രണ്ട് മക്കൾ ആ സിനിമ എപ്പോഴേ ഇറങ്ങി ചിന്താവിഷ്ടയ ശ്യാമള, എത്ര കൊല്ലായത് ചിന്താവിഷ്ടയ ശ്യാമള, എത്ര കൊല്ലായി ഓർമ്മയുണ്ടോ? അല്ല, ചിന്താവിഷ്ടയ ശ്യാമള ശ്രീനിവാസന്റെ, നടൻ ശ്രീനിവാസന്റെ അല്ലേ? ആണോ? നിങ്ങൾ ചെറുപ്പക്കാർ പറയുമ്പോൾ എനിക്ക് തന്നെ എന്റെ ഓർമ്മ ശരി, ഈ ഓർമ്മ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങിയുള്ള സംശയമുണ്ട്. ശ്രീനിവാസന്റെയാണ് സംശയം. എനിക്ക് അതെ അതെ സാർ, ശരിയാണ്. അത് എഴുതിയിട്ടുള്ളത് എത്ര കൊല്ലായി ശ്രീനിവാസൻ സാർ തന്നെയായിരുന്നു. എത്ര കൊല്ലായി? അപ്പൊ എത്ര കൊല്ലം? 21-23 കൊല്ലായില്ലേ? അപ്പൊ എന്റെ ഓർമ്മ ശരിയാണ്. അതില് എന്റെ മകൻ അഭിനയിച്ചിട്ടുണ്ട്, മൂത്ത മകൻ അഭിനയിച്ചിട്ടുണ്ട് കുട്ടിയായിട്ട്. പക്ഷെ അവനില്ല അതില്, കാരണം ബസ്സിലാണ്. അതിന് ബസ്സിലുള്ള സ്കൂൾ കുട്ടികളായിട്ടാണ്. പക്ഷെ ഷൂട്ട് ചെയ്തു, പക്ഷെ വന്നില്ല. അത് ബാലകൃഷ്ണൻ പണ്ടൊരിക്കല് അദ്ദേഹം എന്നോട് പറയാനുണ്ട്, ബാലകൃഷ്ണൻ ഹിന്ദി സിനിമ അഭിനയിച്ചു. അവസാനം ആ സിനിമ വന്നപ്പോൾ അതില് അത് കാണാൻ വേണ്ടി പോയി, പോയപ്പോൾ അതിലില്ല. വീട്ടുകാരെ കൂടി പോയപ്പോൾ അതിലില്ല, മുറിച്ച് നീക്കി പറയണേ. അങ്ങനെയുണ്ടല്ലോ, സിനിമ എന്ന് പറയുന്നത് എഡിറ്റിങ്ങിൻ്റെ ഒരു കലയും കൂടിയാണല്ലോ. ഈ തിരക്കഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം പറയാം. നമ്മുടെ ദേശീയ അവാർഡ് പല വട്ടം കിട്ടിയിട്ടുള്ള ഒരു എഡിറ്റർ ശ്രീകർ പ്രസാദ് കുട്ടിസ്വാങ്ങിൻ്റെ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയെന്ന് തോന്നുന്നു ആ പടത്തിൽ. അദ്ദേഹത്തുമായിട്ട് ഞാൻ അഭിമുഖം നടത്തിയപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്, there is this general idea that the script is always being rewritten at the time of editing. Do you agree with it? ചോദിക്കുന്നുണ്ട്. ഈ തിരക്കഥ എന്ന് പറയുന്നത് എപ്പോഴും എഡിറ്റിംഗ് സന്ദർഭത്തിൽ തിരുത്തി എഴുതപ്പെടുത്തു എന്നൊരു സങ്കല്പമുണ്ടല്ലോ, എന്താണ് അങ്ങയുടെ അഭിപ്രായം? അത് ശരിയാണ് പറഞ്ഞു. എഴുതാ വെച്ചാൽ പേന എടുത്തിട്ട് എഴുതാന്ന് അർത്ഥത്തിലല്ല, തിരക്കഥാകൃത്ത് എന്താണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത് അതനുസരിച്ച് എന്തൊക്കെയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്തിൽ നിന്ന് വീണ്ടും വേറൊരു തിരക്കഥ എഴുതിയിട്ടാണ് സ്ക്രിപ്റ്റ് റൈറ്റർ മറ്റേ എഡിറ്റർ ഒരു സ്ഥാനം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്.
എഡിറ്ററുടെ സംഭാവന സിനിമയിൽ വളരെ പ്രധാനമാണെന്നാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ അയൽക്കാരനായിരുന്നു മുറപ്പെണ്ണിൻ്റെ നിർമ്മാതാവായിട്ടുള്ള സിനിമയിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്ന പണ്ട് ശോഭന പരമേശ്വരൻ നായർ പറയുന്നുണ്ട്, ഈ ചെമ്മീൻ എന്നുള്ള സിനിമയ്ക്ക് ദേശീയ അവാർഡ് കിട്ടാനുള്ള കാരണം ഋഷിശംകുറിയാണ് എന്ന് പലരും പറയാറുണ്ട്. അതിൻ്റെ എഡിറ്റിംഗ് ആണ് ആ സിനിമയെ ആ തരത്തിൽ ശ്രദ്ധേയമാക്കിയത്, ആ എഡിറ്റിംഗ് ആണ് ആ സിനിമയെ കടലിൻ്റെ സിനിമയാക്കിയെന്നൊക്കെ പറയാറുണ്ട്. ഈ ഈ പടത്തിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഈ ഷൂട്ട് ചെയ്തത് കൊണ്ട് മദ്രാശിയിൽ ഒരു പക്ഷേ നിർമ്മാതാവാണോ ആരോ അറിയില്ല, വേറെ ആളും കൂടിയിട്ട് ശോഭന പരമേശ്വരനായരും വേറെ ആളും കൂടിയിട്ട് ഋഷികേഷ് മുഖർജിയെ ചെന്ന് കാണുകയാണ്. അപ്പോൾ ഋഷികേഷ് മുഖർജി ഇത് എന്നോട് ഇദ്ദേഹം ശോഭന പരമേശ്വരനായർ പറഞ്ഞൊരു കാര്യമാണ്, പറഞ്ഞത് ഇങ്ങനെ തന്നെ ആവണമെന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ടിട്ട് ഒരു 28 ഷോട്ടുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു, ഇതുകൂടി ഷൂട്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞത്. അങ്ങനെ എന്തോ കുറച്ച് ഷോട്ട് കൂടി വേണമെന്ന് പറഞ്ഞു എന്നിട്ട് ഒരു കഥ കേട്ടിട്ടുണ്ട്. മറ്റൊരു കാര്യം ആ സിനിമയായിട്ട് ബന്ധപ്പെടുത്തി ഇത് എപ്പോഴും പറയുന്നതാണ്, നേരത്തെ കേട്ടിട്ടുള്ള ആൾക്കാരെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ക്ഷമിക്കാം. ഇത് മാർക്കസ് ബാട്ടിലാണ് ക്യാമറ ചെമ്മീൻ്റെ, പക്ഷേ ഇദ്ദേഹത്തിന് ഈ കടൽ ചോരിക്കുള്ള ആളാണ്, കടലിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ചെമ്മീനിൽ കുറച്ച് ഭാഗം കടലിലുണ്ട്, പളനി പോയിട്ട് മീനിനെ പിടിക്കാൻ പോകുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, അത് ചിലതൊക്കെ ചെട്ടിട്ടിട മറ്റേ വെള്ളമൊക്കെ ശരിക്കുള്ള കടലല്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാർക്കസ് ബാട്ടിനി പോയില്ല, പകരം യു രാജഗോപാൽ. ആ സിനിമയുടെ ക്രെഡിറ്റ്സ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നണത് അതിൽ സഹസംവിധായകർ ഒരാളുടെ പേര് കുറച്ച് വലുതായിട്ട് താഴെ ആറൊരു പേര് കുറച്ച് ചെറുതായിട്ട് അങ്ങനെയുണ്ട്. അതുപോലെ കാര്യത്തിൽ അങ്ങനെയുണ്ട്, ആയിട്ട് കൊടുത്തിരിക്കുന്നു താഴെ പേര് ചെറുതായിട്ട് അങ്ങനെ എന്തുമാണ്. അപ്പോൾ യു രാജഗോപാൽ ക്യാമറ മാർക്കസ് ബാട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ആള്. അപ്പോൾ പുറത്തു പോയി കടലിനെ കുറിച്ച് ഷൂട്ട് ചെയ്തിട്ടൊക്കെ വരുമ്പോൾ ക്യാമറയും കൊണ്ട് യു രാജഗോപാൽ കടലിനവിടെ ഇറങ്ങിയിട്ട് നടന്നു വരുന്ന വഴിക്ക് വെറുതെ കുറച്ച് ഷോട്ട് എടുത്തു എന്നാണ് പറയുന്നത്. അതിന് പെട്ടൊരു ഷോട്ടാണ് ഈ ഞണ്ട് അവിടെയുള്ള ഈ കുഴികളിലേക്ക് ഇങ്ങനെ ഓടിപ്പോകുന്ന ഷോട്ടൊക്കെ. അതായത് സിനിമയുടെ ഭാഗമായിട്ടത്തെ ഷോട്ടല്ല ഈ ഷോട്ട്, സിനിമയിൽ ഉപയോഗിക്കുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഈ എഡിറ്റിംഗ് ശ്രദ്ധിക്കപ്പെടുന്ന ചില സിനിമകളിൽ ഒന്ന് ഇതാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ സിനിമയിൽ നമുക്ക് അഭിമാനത്തോടെ പറയാവുന്നൊരു മലയാള സിനിമ റായുടെ സിനിമയോട് ചേർത്ത് വെച്ചിട്ട് റായുടെ സിനിമയ്ക്ക് മുമ്പ് എടുത്തിട്ടുള്ള ആ സിനിമയ്ക്ക് കുറേ പരാധീനതകളുണ്ട്. എന്നാലും അതിന് കുറേ ഭാഗം സിനിമാറ്റിക്കായുള്ള രംഗമാണ്, പ്രത്യേകിച്ച് അതിൽ എഡിറ്റിങ്ങിൻ്റെ ഒരു രംഗമുണ്ട്. ആ തൊഴിലാളിക്ക് കട്ട, അപ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ ഋഷികേഷ് മുഖർജി ആണ് ഈ സിനിമയെ അദ്ദേഹത്തിൻ്റെ കട്ടുകളിലൂടെ അദ്ദേഹത്തിൻ്റെ ഈ ചിത്ര സന്നിവേശത്തിലൂടെ സിനിമയ്ക്ക് ഇത്ര രൂപം കൊടുത്തതെന്നാണ് പറയാറുള്ളത്. അപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ളത് അദ്ദേഹം ഈ ഇത് ഇത് എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ എനിക്ക് ദേശീയ അവാർഡ് എനിക്ക് തോന്നുന്നു 2000 കിട്ടുന്നത്, 99 അവാർഡ് 2000 ലഭിക്കുകയുണ്ടായി. ആ അവാർഡ് ലഭിച്ച അതേ സന്ദർഭത്തിലാണ് ഫാൽക്കെ അവാർഡ് ഋഷികേഷ് മുഖർജിക്ക് ലഭിച്ചത്. അത് മൊത്തത്തിലാണ് സമഗ്ര സംഭാവനയ്ക്കാണ്. അന്ന് അദ്ദേഹത്തിന് വയ്യാന്നെ ഓർമ്മ, അദ്ദേഹം ഒരു കസേരയിലാണ് വീൽ ചെയറിലേറ്റാണ് വന്നിരുന്നത് സംശയമുണ്ട്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ഫോട്ടോ ഞങ്ങളുടെയൊക്കെ ബയോഡാറ്റയൊക്കെ ഒരു പുസ്തകത്തിൽ വന്നിട്ടുണ്ട്, എല്ലാവരുടെയും മറ്റെല്ലാവരുടെയും ഉണ്ട്. പക്ഷേ ഫാൽക്കെ അവാർഡ് പിന്നെയാണ് പ്രഖ്യാപിച്ചത്, എല്ലാ അവാർഡിനെയും കൂടെ അല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു 4 പേജുള്ള ഒരു ഇതിൽ മാത്രമായിട്ടായിരുന്നു, അതിലൊരു ചെറിയ ഇൻ്റർവ്യൂ അദ്ദേഹമായിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ എൻ്റെ അടുത്തുള്ള ഒരു ഇൻ്റർവ്യൂ അത് അന്ന് കിട്ടിയത്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം
ചെമ്മീൻ എന്നുള്ള സിനിമ എനിക്ക് കിട്ടിയപ്പോൾ അത് എപ്പിസോഡിക് ആയിരുന്നു എന്നാണ്. അത് വ്യത്യസ്തമായ സംഭവ പരമ്പര, അതിനനുസരിച്ച് കുറേ സംഭവങ്ങളുടെ പരമ്പര മാത്രമായിരുന്നു. അതിനൊരു ഒരു ഒരു പ്രത്യേക രൂപം ഉണ്ടായിരുന്നില്ല. ഇതേ ഇതേ വാക്ക് ഉപയോഗിച്ചെന്നല്ല ഞാൻ പറയുന്നത്, എപ്പിസോഡിക് എന്നുള്ള വാക്കുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം അതിൽ കുറേ ക്ലോസപ്പുകൾ ചേർത്തു എന്നാണ് പറയുന്നത്. അത് തിരമാലകളുടെ ക്ലോസപ്പ് ചേർത്തു എന്നാണ് പറയുന്നത്. അതെങ്ങനെ ചേർത്തു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്ക് തന്നെ ഉപയോഗിച്ചാൽ ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നാണ്. He used all those close-ups to bridge the various episode-like sequences എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു എഡിറ്ററുടെ സംഭാവന എന്താണ് എന്ന് അദ്ദേഹം ഇതിലൂടെ സൂചിപ്പിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ആ സാർ, ഓക്കെ. ഞാൻ അത് ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ സൗണ്ട് ഡിസൈനർ അത് അവരുടെ പണി കൂടിയിട്ട് ഈ ശബ്ദം മിശ്രണം ചെയ്യുന്നവര് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത് കേട്ടിരുന്നു. അത് ഇപ്പൊ ഈ ആർട്ട് ഡയറക്ഷന്റെ കാര്യം പറഞ്ഞത് ഈ പ്രൊഡക്ഷൻ ഡിസൈനേഴ്സ് ഇന്ന് ചെയ്യുന്നത് പണ്ടത്തെ ആർട്ട് ഡയറക്ടേഴ്സ് തന്നെയാണല്ലോ. ഇപ്പോ അപ്പോ അവരുടെ പേര് മാറിയെങ്കിലും ജോലികൾ ഏകദേശം സെയിം ആയിട്ട് കേട്ടിരുന്നു. അതുകൊണ്ടാണ് അത് ചോദിച്ചത്. താങ്ക് യു സാർ, ക്ലിയർ ആയി. ഇത് യഥാർത്ഥമായിട്ടുള്ള കാര്യമാവണമെന്നില്ല, ഞാൻ ഊഹിക്കുന്നൊരു കാര്യം. ഇപ്പൊ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറഞ്ഞൊരാള്, സൗണ്ട് ഡിസൈൻ എന്ന് പറഞ്ഞൊരാള് അവിടെ ഇരിക്കേണ്ടാവുള്ളൂ ചിലപ്പോൾ. ഞാൻ പറയുന്നത്, ഞാൻ കണ്ടൊരു കാര്യം പറയാം. ഞാൻ അഭിനയിച്ച ഒരു പടത്തിൻ്റെ അനുഭവം പറയാം. പത്തേമാരി കണ്ടിട്ടുണ്ടോ? പത്തേമാരി പറഞ്ഞൊരു സിനിമ. ഈ പത്തേമാരി സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സന്ദർഭത്തിൽ ഞാൻ അവിടെ ചെല്ലുകയുണ്ടായി. ഞാൻ ചെല്ലുന്നത് എന്തിനാന്ന് വെച്ചാൽ, ക്യാമറ മധു അമ്പാട്ടാണ്. അപ്പം അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ പോയത്. അപ്പോൾ ഇൻ്റർവ്യൂ അപ്പം ചെയ്യാൻ പറ്റില്ല എനിക്കറിയാം, പക്ഷെ അദ്ദേഹത്തിനെ കണ്ടിട്ട് വൈകുന്നേരമോ രാത്രിയോ ഏറ്റവും അദ്ദേഹം ഒഴിവുള്ള സമയത്ത് അങ്ങനെ ചെന്നത്. അപ്പം ഞാൻ അങ്ങനെ ചെന്നപ്പോൾ ആ സിനിമയിൽ അസോസിയേറ്റ് ആയിട്ട് എൻ്റെ സുഹൃത്ത് സുനിൽ കാര്യാട്ടുകാരി ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ചെന്ന സന്ദർഭത്തിൽ എന്നോടൊരു കാര്യം പറഞ്ഞു, ഏതായാലും ആഷി മനക്കെട്ടോട് വന്നുല്ലോ. ആഷി ഒരു പ്രത്യേക സഞ്ചി അന്ന് എൻ്റെ അടുത്തുണ്ട്. ആഷി ഇതേപോലെ തന്നെ ആഷി ഇതിലേതോ നടന്നു പോകണം. നിങ്ങൾ സിനിമയിൽ നോക്കിയാൽ അറിയോ അത്, ഞാനുണ്ട്, ഇപ്പോഴും ഉണ്ട്, കട്ട് ചെയ്ത് പോയിട്ടില്ല. അതായത് രാഘവൻ്റെ മൃതശരീരം കൊണ്ടുവരാൻ പോവാണ്. ഗൾഫിൽ വെച്ച് മരിച്ചിട്ടുള്ള രാഘവൻ്റെ മമ്മൂട്ടിയാണ് ആ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. രാഘവൻ തന്നെ പേര് തോന്നുന്നു കഥാപാത്രത്തിൻ്റെ. നാരായണൻ സാർ, പള്ളിക്കൽ നാരായണൻ. ആ പള്ളിക്കൽ നാരായണൻ. അപ്പോൾ ഇവിടെ വരുന്ന സന്ദർഭം ഡെഡ് ബോഡി കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ വീട്ടിൽ ആളുകളെങ്ങനെ വരികയാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പം എൻ്റെ റോൾ എന്താന്ന് വെച്ചാൽ, എൻ്റെ വേഷം എന്താന്ന് വെച്ചാൽ, ധരിച്ചുള്ള വേഷമല്ല, കഥാപാത്രത്തിൻ്റെ റോൾ എന്താ വെച്ചാൽ ദുഃഖാന്വേഷകനാണ്. ഈ വീട്ടിൽ മരിച്ച വീട്ടിൽ പോവാണ്. അപ്പം ഞാൻ ഇതിലിങ്ങനെ പോകുമ്പോൾ അവിടെ വീടിൻ്റെ ചുമരും ചാരിയിട്ട് സിദ്ധിക്ക് നിൽക്കുന്നുണ്ട്. കുറച്ചപ്പുറത്ത് ഈ നാരായണൻ്റെ അനിയൻ ദിനേശ് പണിക്കരാണ് അവതരിപ്പിക്കുന്നത്, എൻ്റെ ഓർമ്മ. ദിനേശ് പണിക്കർ എൻ്റെ അടുത്ത് വരും, എന്നിട്ട് പറയും, മാഷ ഡെഡ് ബോഡി ഇപ്പോൾ കൊണ്ടുവരും കേട്ടോ. അപ്പം എന്നെ മാഷൻ തന്നെ വിളിച്ചത്, ഞാൻ മാഷാണ്. 30 കൊല്ലം ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു കേരളത്തിലൊരു 4 ഗവൺമെൻറ് കോളേജുകളിൽ. അപ്പോൾ മാഷ ഡെഡ് ബോഡി ഇപ്പോൾ കൊണ്ടുവരുന്നു പറയുന്ന രംഗം, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ ഉള്ള ഒരു ഭാഗം. അപ്പം ഞാൻ മധുവമ്പാട്ടിനെ ചെന്ന് കാണുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മധു അമ്പാട്ട് ആണ് ക്യാമറ എന്നാണ് നമ്മൾ പറയുക. പക്ഷെ മധു അമ്പാട്ട് ക്യാമറ തൊടുന്നില്ല. അത് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് രണ്ട് പേര്, ഒന്ന് സംവിധായകൻ പവിത്രൻ്റെ മകൾ ലക്ഷ്മി, ഞാൻ അവിടെ കണ്ടത്. പിന്നെ മധു അമ്പാട്ടിൻ്റെ മകൻ രാമൻ എന്നാണ് പേര് തോന്നുന്നു.
ഇവർ രണ്ടുപേരുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് മധു അമ്പാട്ടർ അവിടെ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫിയാണ്. നിങ്ങൾ ചെമ്മീൻ സിനിമ ക്രെഡിറ്റ്സ് നോക്കുകയാണെങ്കിൽ അതിൽ ഈ ഡി ഒ പി എന്നുള്ള വാക്കില്ല, അതിൽ ഛായാഗ്രഹണം തന്നെ ആയിരിക്കണം, ഡി ഒ പി ഇല്ല. എന്നാൽ ഈ ചെമ്മീൻ എന്നുള്ള സിനിമ മോസ്കോ ചലച്ചിത്രമേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആ സന്ദർഭം ഒരു ബ്രോഷർ തയ്യാറാക്കി, ഒരു നാലഞ്ച് പേജിലൊരു ബ്രോഷർ. ആ ബ്രോഷറിൻ്റെ ഒരു മോഡൽ അത് ഞാൻ കണ്ടിരുന്നു. ആ ബ്രോഷറിൽ തന്നെ ഒന്ന് പറയാം. ആ ബ്രോഷറിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഡി ഒ പി ആണ്. സിനിമയുടെ തുടക്കത്തിൽ ഡി ഒ പി എന്നുള്ള വാക്കില്ല, പക്ഷെ അവിടേക്ക് കൊണ്ടുപോയിട്ടുള്ള ഈ ബ്രോഷറിൽ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി എന്നാണുള്ളത്. അപ്പോൾ ആ എന്താണ് ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫിയുടെ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി അങ്ങോരുടെ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനറുടെ ഒക്കെ ജോലി? ഞാൻ പറയാറുള്ളത് സൗണ്ട് ഡിസൈനറുടെ ജോലി, ഞാൻ പറയാറുള്ളത് ഒരു ചിത്രത്തിന് സംവിധായകൻ അല്ലെങ്കിൽ സംവിധായിക എന്ന് നമ്മൾ മൊത്തം സിനിമയെക്കുറിച്ച് പറയുന്നത് പോലെ ശബ്ദത്തിന് ഒരു സംവിധായകൻ അല്ലെങ്കിൽ സംവിധായികയുണ്ട്. ശബ്ദം മൊത്തം അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അതേപോലെ പ്രൊഡക്ഷൻ ഡിസൈനർ പറഞ്ഞ ഇതിന് അതിൻ്റെ ലുക്കുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുടെ മൊത്തം ചുമതല അദ്ദേഹത്തിൻ്റെ. അതിൽ ആ ഡയറക്ടർ ബാഹുബലിയിൽ ആ ഡയറക്ടർ വേറെയാണ്, പ്രൊഡക്ഷൻ ഡിസൈനർ വേറെയുണ്ട്. അപ്പോൾ ഈ വാക്ക് പണ്ടില്ലാത്ത ഒന്നാണ്, ഇപ്പം ഒരുപക്ഷെ ഹോളിവുഡിൽ നിന്ന് വന്നുള്ള പ്രയോഗമായിരിക്കണം അത്. ഇപ്പോൾ മലയാള സിനിമയിൽ അതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറഞ്ഞാൽ, സൗണ്ട് ഡിസൈനർ എന്നൊക്കെ പറഞ്ഞാൽ, ഇൻ വൺ സെൻസ് വാട്ട് ദേ ഡു ഈസ് ദേ ആർ ഫങ്ഷനിങ് ആസ് ഡിറക്ടേഴ്സ് ഓഫ് ദോസ് സ്പെസിഫിക് ഏരിയാസ്. മൊത്തം പണി മുഴുവൻ അവർ ചെയ്യുന്നുണ്ടാവില്ല. പണി എന്ന് വെച്ചാൽ കൈയെടുത്ത് ഇറങ്ങി, പക്ഷെ അവരുടെ ഭാവനയാണ് അവിടെ വർക്ക് ചെയ്യുന്നത് എന്നാണുള്ളത്. അവരുടെ അവരെ നിർദ്ദേശം നൽകുന്നത് ക്യാമറ അവരെ ഫങ്ഷൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. ഓക്കെ സാർ, താങ്ക് യു. നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ ഷോർട്ട് ഫിലിംസ് ഒക്കെ പിടിച്ചിട്ടോ അറിയില്ല, അല്ലെങ്കിൽ പിടിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ക്യാമറ വെച്ചിട്ട് നിങ്ങൾക്ക് 5 മിനിറ്റ് സിനിമ പിടിക്കാൻ പറ്റിക്കൂടാന്നില്ല. മൊബൈൽ വെച്ചിട്ടും ഇപ്പോൾ ആളുകൾ സിനിമയൊക്കെ എടുക്കുന്നുണ്ട്. അത് യൂട്യൂബിൽ എടുത്തുകൊണ്ട് അതിന് ക്വാളിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എണ്ണമറ്റ ഷോർട്ട് ഫിലിംസാണ് ഇപ്പോൾ യൂട്യൂബിലുള്ളത്. ഈ ഓഗസ്റ്റ് 31st അവസാനത്തെ ലാസ്റ്റ് ഡേറ്റ്. സംശയമുണ്ട്, നമ്മുടെ ചലച്ചിത്ര അക്കാദമി ഡോക്യുമെൻ്ററിയുടെയും ഷോർട്ട് ഫിലിംസിൻ്റെയും അനിമേഷൻ്റെയും ഒക്കെ ഒരു മേള, ഒരു ഒരു മത്സരമൊക്കെ പോലെ നടത്തുന്നുണ്ട്. സാധാരണ ജൂണിലാണ് പതിവ്. എനിക്ക് തോന്നി ഇക്കൊല്ലം അത് വൈകി പോയതുകൊണ്ട് എനിക്ക് തോന്നണേ ഈ ഓഗസ്റ്റ് 31st വരെ അത് സബ്മിറ്റ് ചെയ്യാനുള്ള സമയമുണ്ടെന്ന് തോന്നുന്നു. പൈസ അടയ്ക്കണം എന്ന് തോന്നുന്നു, 1000 രൂപയുടെ അടയ്ക്കണം. അതിന് ഈ സത്യത്രായയുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ, ചോദിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, യു ആർ മോസ്റ്റ് വെൽക്കം. ഐ വിൽ ബി വെരി ഹാപ്പി ഇഫ് മൈ അവേർനെസ് ഓഫ് ദ ഫിലിംസ് ഓഫ് സത്യത്രായ ഈസ് എ ലിറ്റിൽ ബിറ്റ് എൻറിച്ച് ബൈ ദാറ്റ്. ഹൗവർ ലിറ്റിൽ ദ ഹോൾ തിങ് കുഡ് ബി. നിങ്ങൾ മറ്റൊരു തലമുറയിൽ ഉള്ള ആൾക്കാർ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ്, ഡീപ് ഫോക്കസ് എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ ചേർത്തുള്ള ഒരു പുസ്തകമാണ്.
അദ്ദേഹം ചിത്രകാരനാണെന്ന് പറഞ്ഞല്ലോ, ഞാൻ മറന്നുപോയി. അദ്ദേഹം തന്നെ വരച്ച ചില സ്കെച്ചുകൾ കാണിക്കാം. ഇതാണ് നേരത്തെ പറഞ്ഞ വിക്ടോറിയ ഡിസീക്ക, കാണുന്നുണ്ടോ? ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. ആ ഇത് അദ്ദേഹം വരച്ച ഡിസീക്കയുടെ പടമാണ്, വിക്ടോറിയ ഡിസീക്ക. ഇത് ഭട്നാഷായുടെ ചിത്രമാണ്, റായ് വരച്ചത്. ഇത് പാറ്റ്രിക് പോട്ടംകിൻ തുടങ്ങിയ പടങ്ങൾ എടുത്തിട്ടുള്ള മൊണ്ടാഷ് എന്നുള്ള സങ്കല്പത്തെ ഒരു സൈദ്ധാന്തികമായ തലത്തിലേക്ക് ഉയർത്തി കൊണ്ടുവന്ന സോവിയറ്റ് സംവിധായകൻ ഐസൻസ്റ്റീൻ ബാറ്റ്രി പൊട്ടംകിൻ കോവ മെക്സിക്കോ സ്ട്രൈക്കൊക്കെ അടുത്തുള്ള ഇന്റലക്ച്വൽ മൊണ്ടാഷ് തുടങ്ങിയുള്ള സങ്കല്പങ്ങളൊക്കെ വികസിപ്പിച്ചിട്ടുള്ള ഐസൻസ്റ്റീൻ ചിത്രകാരനായിരുന്നു അദ്ദേഹം. സ്കെച്ചുകൾ വരച്ചിരുന്നു അദ്ദേഹം. ഇത് അദ്ദേഹത്തിൻ്റെ പടം റായ് വരച്ചത്. കുറസോവ മോളില് ജോൺ ഫോർഡാണ്, ഹോളിവുഡ് സിനിമയിലെ പ്രശസ്തനായുള്ള ഡയറക്ടറാണ് ജോൺ ഫോർഡ്. റായ് എന്നുള്ള ചലച്ചിത്ര സംവിധായകനെ സ്വാധീനിച്ചിട്ടുള്ളത് പൈസകൾ തീസ് തുടങ്ങിയ ഇറ്റാലിയൻ റിലീസ് പടങ്ങളാണ്, അതൊക്കെ ശരിയാണ്. റെനുവർ തുടങ്ങിയുള്ള ആളുകളാണ്. അതേപോലെ അദ്ദേഹം ഹോളിവുഡ് സിനിമകളിലെ ഒരു ആരാധകനായിരുന്നു. അദ്ദേഹം ഹോളിവുഡ് സിനിമകൾ ധാരാളം കണ്ടിരുന്നു. അപ്പൊ ഹോളിവുഡില് അദ്ദേഹം ഈ ജോൺ ഫോർഡ് എന്നുള്ള പെട്ടെന്ന് ജോൺ ഫോർഡിന്റെ സിനിമകള് പേര് പറയാൻ എനിക്ക് പറ്റുന്നില്ല. എന്തൊക്കെയാണത്? ഇൻഫോമർ, ഒരു ഒരു പടത്തിന്റെ പേര് ഇൻഫോമർ എന്നാണ്. പെട്ടെന്ന് ഇൻഫോമർ എന്നുള്ള പടത്തെ കുറിച്ചിട്ട് റായ് എഴുതിയിട്ടുണ്ട്. അല്ല, റായ് അല്ല, എം ടി ഇൻഫോമറെ പറ്റി ഇവിടെ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന തിരക്കഥയെ കുറിച്ച് അദ്ദേഹത്തിന്റെ തിരക്കഥകളുടെ ആമുഖത്തിലാ തോന്നുന്നു എം ടി എന്നാണ് തിരക്കഥ കാണാവുന്ന സാഹിത്യം എന്നുള്ള ആ ലേഖനത്തിലാ തോന്നുന്നു എം ടി പറയുന്നുണ്ട്. ഈ ചിത്രമായിരുന്നു തിരഞ്ഞിരുന്നത്, ചാപ്ലിൻ. ഇതും സത്യത്രായ വരച്ചതാണ്. അപ്പൊ സത്യത്രായ്ക്ക് ചിത്രകാരനായിരുന്നു, സംഗീതത്തിൽ തൽപരനായിരുന്നു, എഴുത്തുകാർ കഥകളും ഒക്കെ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. പിന്നെ പുസ്തകങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിരുന്നു, പുസ്തകങ്ങളിലെ കവറുകൾ. അപ്പൊ ഈ വെർസറ്റൈൽ ജീനിയസ് എന്ന് പറയുന്ന ആ ഒരു തലം അതൊന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിത്രങ്ങളൊക്കെ കാണിച്ചത്. ഇത് ഇത് അവസാനത്തെ ഒരു ചാപ്ലിൻ്റെ ഒരു പടം കാണിച്ചല്ലോ. ഇത് എന്താണ്, ദ മൂവി ബുക്ക് എന്ന് പറഞ്ഞൊരു തടിച്ച പുസ്തകമാണ്. ഞാൻ വെറുതെ ഇന്ന് അതെടുത്തു. ഈ പുസ്തകത്തില് ഇത് ലോക സിനിമയെ കുറിച്ചിട്ടാണ്. ചാപ്ലിനും ഒക്കെ ഉണ്ട് ഈ പുസ്തകത്തില്. ഈ ലോക സിനിമയെ കുറിച്ചുള്ള പുസ്തകത്തില് സത്യത്രായ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ നോക്കിയപ്പോ ഒരു ചെറിയ പാരഗ്രാഫ് ഉണ്ട്, ഞാനതൊന്ന് വായിക്കാം. ഒരു ചെറിയ പാരഗ്രാഫ്, ഇംഗ്ലീഷിലാണത്. എന്നിപ്പോ കാണാൻ പറ്റുന്നല്ലോ, മറന്നുപോയോ? ഇടയ്ക്ക് എന്തോ ഒരു ഇതിങ്ങനെ വന്നോണ്ടിരിക്കുന്നു. ഐ തിങ്ക് ഐ വിൽ കൺക്ലൂഡ് വിത്ത് എ പാരഗ്രാഫ് ഫ്രം ദിസ് പെർട്ടിക്കുലർ ബുക്ക്. The title of the book is The Movie Book, An Illustrated History of the Cinema. അങ്ങനെയാണ് ഈ തടിച്ച പുസ്തകത്തില് ഒരു ചെറിയ പാരഗ്രാഫ് അദ്ദേഹത്തിനുണ്ട്.
ഇതേപോലെ വേറൊരു തടിച്ച പുസ്തകം ഉണ്ടായിരുന്നു, അത് തപ്പിയിട്ട് കാണാൻ 100 രൂപയ്ക്ക് 1980 ഞാൻ മേടിച്ചൊരു സെക്കൻഡ് ഹാൻഡ് ബുക്കാണ്, അന്ന് 100 രൂപ. ആ പുസ്തകം ഇപ്പം കാണാനില്ല. ഇതേ അതിലെ പദേ പാഞ്ചാലി ഉണ്ട്, സത്യത്രയുണ്ട്. സോ ഐ വിൽ കൺക്ലൂഡ് വിത്ത് ദീസ് വേർഡ്സ് ഫ്രം ദ മൂവി ബുക്ക് ആൻഡ് ഇലസ്ട്രേറ്റഡ് ഹിസ്റ്ററി ഓഫ് ദ സിനിമ ഡോൺ ഷിയാക്ക് എന്ന്. ഈ ഇതൊരു ചെറിയ അധ്യായമാണ്. ഈ അധ്യായത്തിൻ്റെ പേര് ദ ഡിറക്ടേഴ്സ് എന്നാണ്. 5 ഡിറക്ടേഴ്സെ ഇതിൽ പരാമർശിക്കുന്നത്, ജസ്റ്റ് 5 ഡിറക്ടേഴ്സ്. അതിൽ 5-ാമത്തെ ഡിറക്ടറായിട്ടാണ് സത്യത്രായ്. മറ്റുള്ളവരെ കുറസോവ, തർക്കോവ്സ്കി, പൊളൻസ്കി എന്നൊരാൾ കൂടി ഉണ്ട്. ഇല്ല, 4 പേരേ ഉള്ളൂ. ജസ്റ്റ് 4 ഡിറക്ടേഴ്സ്. അഗ്ര കുറസോവ, ആന്ദ്രേ തർക്കോവ്സ്കി, ദ റഷ്യൻ ഡിറക്ടർ, റോമൻ പൊളൻസ്കി, ദ പോളിഷ് ഡിറക്ടർ ഹു ലേറ്റർ വെന്റ് ടു അമേരിക്ക ആൻഡ് ദേർ വാസ് എ കോൺട്രോവേഴ്സി, യു നോ ഓൾ ദോസ് തിങ്സ്. ഈ റോമൻ പൊളൻസ്കിയുടെ ആത്മകഥയുടെ പേര് റോമൻ എന്നാണ്. പിന്നെ സത്യത്രായ്. സത്യത്രായനെ പറ്റി ഈ പുസ്തകത്തിലുള്ള ഒരു പാരഗ്രാഫ് വായിച്ചിട്ട് ഞാൻ നിർത്താം. Raise abortology in the titles put in raise abortology in the 50s. Sorry, I got it wrong. Titles are 50s on. Raise abortology in the 50s put Indian cinema firmly on the international film map. Padhe Panjali, Abarajido, and the world of Abu. Randa moonam cinemagala പിന്നെയാണ് എടുത്തുള്ളത്. പതേ പാഞ്ചലി മാത്രമേ 55 ഉള്ളൂ, മറ്റതൊക്കെ പിന്നെ വന്നതെന്ന് എൻ്റെ ധാരണ. 60s and 70s സംശയമുണ്ട്. പതേ പാഞ്ചാലി, അപരാജിതു ആൻഡ് ദ വേൾഡ് ഓഫ് അബു, അബു സംസാർ, ആ ബ്രില്യൻ റെപ്രസെൻറ്റേഷൻ ഓഫ് ഇന്ത്യൻ ലൈഫ്. വാട്ട് മേക്സ് റോയ് സോ അക്സസബിൾ ടു വെസ്റ്റേൺ ഓഡിയൻസസ് ഈസ് ഹിസ് കമാൻഡ് ഓവർ ഹിസ് ഓവർ ഫിലിം ടെക്നിക് ആൻഡ് ഹിസ് കൺട്രോൾ ഓഫ് ദ നറേറ്റീവ് and acting in his films. The Music Room, Jalsagar. Company Limited, Seema Bedda, Shamila Tagore Abhinayichulla. Distant Thunder, Ashwin Sangeet. The Middleman, Jana Aranya. The Chess Players, Shatrunki Kiladi. And Days and Nights in the Forest, Aranya Din Ratri. Ray could be described as rather a literary director in that his films are often adaptations of novels. I do not agree. Angane vilikkunnathu seriyalla, literary director. Literary director vilikkan kaaranam ivar parayunnundu ee sahithya krithikale aadharamaakkiyitt ethukkunna cinema edutha oraal aanu idhe kurasova angane cheyittundu. In that his films are often adaptations of novels, strong and plot and character, but he has a genuine instinct for what can pull an audience in the cinema. Literary director ennalla ee prayogathodulla niyojappa cherthu vechukonda naan ee bhagam vaichu thirukkunnu oru cheriya paragraph idheyathile ee bookil koduthittunde ennalla oru kaari maranjukondu vera oru book movie making nu vittu nalla book undu. അത് നിങ്ങൾക്കൊക്കെ വായിക്കാവുന്ന, സിനിമ പിടിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ മേടിച്ച് വയ്ക്കാവുന്ന ഒരു ബുക്കാണ്, ലളിതമായുള്ള ബുക്കാണ്. അത് സിഡ്നി ലൂമറ്റ് എന്ന് പറയുന്ന സംവിധായകൻ്റെയാണ്. മേക്കിംഗ് മൂവീസ് എന്നാണ് പേര്. ആ പടം എങ്ങനെയാ വെച്ചാൽ ഓരോ ഘട്ടം ഘട്ടമായിട്ട് സിനിമ നിർമ്മാണത്തെക്കുറിച്ചുള്ള പടമാണ്, ഒരു ബുക്കാണ്. തിരക്കഥയും ഓരോരോ കാര്യങ്ങൾ ലളിതമായിട്ട് എന്നാൽ സമഗ്രമായിട്ട് പ്രതിപാദിക്കുന്ന ബുക്കാണത്. സെറ്റിൽ ലൂമറ്റ് എഴുതിയിട്ടുള്ള മൂവി മേക്കിംഗ് മൂവീസ്. അദ്ദേഹത്തെ ഏറ്റവും പ്രശസ്തമായ സിനിമ 12 Angry Men ആണ്. 12 Angry Men സത്യത്രായന് ഇഷ്ടപ്പെടാത്ത ബുക്ക് ഒരു സിനിമയാണത്. ഹി ഡിഡ് നോട്ട് ലൈക്ക് ദാറ്റ് ഫിലിം അറ്റ് ഓൾ, ബട്ട് ഐ ലൈക്ക് ദാറ്റ് ഫിലിം ആൻഡ് ഐ യൂസ് ടു ഷോ ക്ലിപ്സ് ഫ്രം ദാറ്റ് ഫിലിം. 12 Angry Men, 12 കുപിതരായ മനുഷ്യർ, കുപിതരായ ആണുങ്ങൾ എന്ന് വേണമെങ്കിൽ പറയണം, സ്ത്രീകളില്ല അതിൽ. 12 Angry Men, സെറ്റ് ലൂമറ്റ് എഴുതിയിട്ടുള്ള മേക്കിംഗ് മൂവീസ്.
ആ പടത്തിന് ആ പുസ്തകത്തിന് അവസാനം കുറേ കാര്യങ്ങൾ പറയുന്ന അവസാനം ഇങ്ങനെ കുറച്ച് സംവിധായകരെ പടങ്ങൾ നിങ്ങൾ കാണുന്നത് നല്ലതാ പറയുന്നുണ്ട്. അപ്പം മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്രഭാഷണത്തിൽ തായനെ പറ്റി പറയുമ്പോൾ ഞാൻ ആ പുസ്തകം എടുത്തിട്ട് അതിലത്തെ ഒരു പാരഗ്രാഫാണ് വായിച്ചത്. അതിൽ നീണ്ട ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്, ഒരു നാലല്ല ഒരു 20 പേരെങ്കിലും ഉണ്ടാവും, അതിൽ റായുടെ പേരുണ്ട്. അപ്പോൾ ലോക സിനിമയുടെ ചരിത്രത്തിൽ റായ് ഇപ്പോഴും ഉണ്ട്, പ്രത്യേകിച്ച് ഈ 100 കഴിഞ്ഞിട്ടുള്ള ഈ കാലഘട്ടത്തിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും റായുടെ കൃതികൾ വായിക്കാൻ കഴിയട്ടെ, ആ വായിച്ച് ആസ്വദിക്കാൻ കഴിയട്ടെ, അവർ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് ആസ്വദിക്കാനും സാധിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററികൾ, ഷോർട്ട് ഫിലിംസ്, ഉഴുന്നില ചിത്രങ്ങൾ. നന്ദി. Thank you, sir, for providing your gracious presence by joining us today. Next, I would like to invite Sri Prasoon TP, sir, head of Digital Film Production Department, to deliver the vote of thanks. Thank you, sir. Now we are at the end of the session. I would like to thank each and everyone who joined this session. Thank you all. Thank you. Thank you, sir. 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 Thank you.